فاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافي مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وصل مثل ثواب ما قرأناه من القرآن العظيم وما صليناه، هذه هدية واصلة ورحمة نازلة وبركة شاملة. إنا إلى حضرت روح النبي المصطفى محمد صلى الله عليه وسلم، ثم إلى أرواح آبائه وإخوانه من الأنبياء والمرسلين، ثم إلى أرواح أزواجه طاهرات أمهات المؤمنين، ثم إلى أرواح أصحاب البدريين والأحديين والخندقيين والتبوكيين وسائر الصحابة كلهم أجمعين، ثم إلى أرواح جميع الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم زد لهم فضلاً لا فضلهم، وشرفاً لا شرفهم، وعزاً لا عزهم، وكرامةً لا كراماتهم يا رب العالمين. اللهم انفعنا بعلومهم وأسرارهم. اللهم أمدنا بمددهم وأمنا بحمايتهم، انصرنا بنصرتهم في الدارين. اللهم بحقهم وبجاههم يسر عسيرنا وسهل امورنا وقل هوائجنا يا قاضي الحاجات. اللهم بارك لنا في جميع امورنا خصوصا في امرنا هذا وفي مجلسنا هذا يا رب العالمين. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم اعز اهل السنه والجماعه واذل اهل البدع والضلال. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار. ربنا تقبل دعانا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أفضل رسول الله وعلى عباد الله الصالحين، أما بعد. الله سبحانه وتعالى نمودي ഒരുമിച്ച് കൂടൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലുള്ള സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, മുഅ്മിനീങ്ങൾ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം.
ഷെയ്ഖുന കെ സി ഉസ്താദിൻ്റെ റൗദത്തു സ്വാലിഹീൻ ദർസ് 39 വർഷം പൂർത്തിയാക്കി. മുന്നോട്ട് നീങ്ങുമ്പോൾ അടുത്ത ജനുവരിയിൽ കടന്നു വരുന്ന 40th വാർഷിക സമ്മേളനം, അതിൻ്റെ പ്രഖ്യാപന സമ്മേളനമാണ് നാം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ സാമൂഹ്യക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷ പരിപാടികളാണ് നാം ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 1979 വടശ്ശേരി മഹല്ല് പള്ളിയിൽ ഖതീബും മുദരിസുമായി ആരംഭിച്ച റൗദത്തു സ്വാലിഹീൻ ദർസ് രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിലായി 40 വർഷത്തോളമായി ദീനീ സേവന രംഗത്ത് ഷെയ്ഖുന വിജ്ഞാന വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയപ്പോൾ നിരവധി ദീനീ സേവകരെ സമൂഹത്തിന് സമ്മാനിക്കാൻ ഉസ്താദിന് സാധിച്ചു എന്നത് നിഅമത്തിന് എടുത്തു പറയുക എന്ന ലക്ഷ്യത്തിൽ നാം അനുസ്മരിക്കുകയാണ്. നീട്ടി സ്വാഗത ഭാഷണം കൊണ്ടുപോകുന്നില്ല. ഉസ്താദുമാരെ ഇരുത്തി കൂടുതൽ സമയം ദീർഘിപ്പിക്കുകയും അല്ല. നീണ്ട 15 വർഷക്കാലം ആദവനാടും, 8 വർഷത്തോളം പൊന്മളയിലും പിന്നെ പല ഭാഗങ്ങളിലുമായി, ഇപ്പോൾ സ്വദേശമായ കാവനൂരിൽ സ്ഥാപിതമായ നജാത്ത് ഇസ്ലാമിക് കോംപ്ലക്സിൽ ഷെയ്ഖുനയുടെ കീഴിൽ റൗദത്തു സ്വാലിഹീൻ ദർസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദർസി രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മുഴുവൻ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുകയും അതോടൊപ്പം ഒരു മനുഷ്യന്റെ ജീവിതഘട്ടങ്ങളിൽ ആവശ്യമായ മുഴുവൻ വിഷയങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയും ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്ത് ഇഹപര വിജയത്തിന്റെ വിഷയങ്ങളിലേക്ക് ചിന്തയെ ചലിപ്പിക്കും വിധം പ്രവൃത്തിപഥത്തിലൂടെ പഠിതാക്കളെ സമുദ്ധരിക്കുക എന്ന പ്രത്യേകമായ ഒരു കഴിവ് പ്രത്യേകിച്ച് നമുക്ക് ഇന്നിവിടെ ഒരുമിച്ച് കൂടിയപ്പോ ദർസന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘമാകുന്ന അൽ ഖദമു മിൻ റൗദത്തി സ്വാലിഹീന്റെ ജനറൽ ബോഡി യോഗം, അത് ഇവിടെ ഉച്ചക്ക് 2:30 നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഷെയ്ഖുന നടത്തിയ പ്രസംഗം, ഷെയ്ഖുനയുടെ മുമ്പിൽ വിജ്ഞാനം ഉദ്ദേശിച്ച് കടന്നു വന്ന ആരും ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുകയോ ആഹ്റം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഒരിക്കലും പോവുകയോ ചെയ്യരുതെന്ന ആത്മാർത്ഥമായ ലക്ഷ്യം
അതാണ് അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നതെന്ന് ആ പ്രസംഗം ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും മനസ്സിലായിട്ടുണ്ടാകും. ജീവിതത്തിലുടനീളം പഠിക്കുന്ന കാലത്തെന്ന് മാത്രമല്ല, ജീവിതത്തിലുടനീളം അവിടുത്തെ ശ്രദ്ധ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ആ ശ്രദ്ധ കൃത്യമായി ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ഒന്നും ആവശ്യമില്ല. ദർശന്റെ പഠന രംഗത്ത് തന്നെ മുഴുവൻ വിഷയങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നതോടൊപ്പം ഭൗതിക രംഗങ്ങളിലേക്ക് ചിന്തിക്കുകയും പ്രസംഗരംഗമായാലും എഴുത്തിന്റെ വിഷയമായാലും ഒക്കെ അതിലൊക്കെ പഠിതാക്കൾ ശ്രദ്ധ ചെലുത്തണമെന്ന വാശിയും നിർബന്ധ ബുദ്ധിയോടും കൂടെ നമ്മെ വളർത്തിയെടുത്തപ്പോൾ ഇന്നും അവിടുത്തെ ആ ശിക്ഷണത്തിലൂടെയുള്ള അതുപോലെ വിഷയങ്ങളിലുള്ള കാർക്കശ്യവും ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ ഒരു മുതഅല്ലിമിനെ വളർത്തിയെടുക്കണം എന്ന വാശിയും മുമ്പിലിരുന്ന് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായി ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുമെങ്കിലും പിന്നീടത് അനുഭവത്തിൽ തെളിഞ്ഞു വരുമ്പോൾ അത് വലിയ ആശ്വാസമായി മാറുന്നു എന്നത് എല്ലാവരും പറയുന്ന ഒരു സത്യമാണ്. കൂടുതൽ ഞാൻ നീട്ടുകയല്ല. 1979 ആരംഭിച്ച ദർസി രംഗത്തുള്ള പ്രയാണം 40-ാം വർഷത്തിലേക്ക് കടക്കുമ്പോ 1996 ആദവനാട് വെച്ച് രൂപീകരിക്കപ്പെട്ട ദർസന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘം വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി 19 വർഷം പൂർത്തിയാക്കുകയാണ്. ഇന്ന് ദർശന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന അംഗങ്ങളെ പ്രയാസപ്പെടുന്ന സമയത്ത് സാമ്പത്തികമായി സഹായിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പലിശരഹിത ബാങ്ക് പൂർവോപരി ഭംഗിയായി മുന്നോട്ട് ഗമിക്കുന്നതോടൊപ്പം പല സമയങ്ങളിലും ക്ഷീണമനുഭവിക്കുന്ന സംഘടനാ അംഗങ്ങളെയും റൗളത്തു സ്വാലിഹീൻ കുടുംബത്തെയും സഹായിക്കുക എന്ന നിലക്ക് ഇസ്ആഫുൽ ഉലമ എന്ന സാന്ത്വന പദ്ധതിയും വിജയകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രവർത്തനങ്ങളുമായി ഇസ്ആഫുൽ ഉലമയും അതോടൊപ്പം അൽ ഖദമു മിൻ റൗളത്തി സ്വാലിഹീൻ എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ തീർത്തും നാം അഭിമാനിക്കുകയാണ്. 40-ാം വാർഷികം ആഘോഷിക്കുന്ന നാം വിവിധ പദ്ധതികൾക്കാണ് രൂപം കൊടുത്തിട്ടുള്ളത്. പ്രഖ്യാപന സമ്മേളനം, പുസ്തക പ്രകാശനം, പ്രഖ്യാപന സമ്മേളനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഫർദുൽ ലത്തീഫ് അതിന്റെ അബ്ദുല്ലാഹി ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ക്രോഡീകരിച്ച ഫർദുൽ ലത്തീഫിന്റെ ഓരോ അദ്ക്കാറുകളെയും പരാമർശിക്കുകയും അതിന്റെ മഹത്വവും വിശദീകരിക്കുകയും ചെയ്തുകൊണ്ട് ഷെയ്ഖുന രചിച്ച അവിടുത്തെ ഫർദുൽ ലത്തീഫ് അതിനെ വിശദീകരിക്കുന്ന പ്രൗഢമായ ഗ്രന്ഥം അതിന്റെ പ്രവർത്തനം പണിപ്പുരയിലാണ്. ഈ വാർഷിക ആഘോഷ പരിപാടി സമാപന സമ്മേളനമാകുന്നതിന് മുമ്പ് തന്നെ അത് പുറത്തിറങ്ങുകയും പ്രകാശനം ചെയ്യപ്പെടുകയും ചെയ്യും. റൗളത്തു സ്വാലിഹീൻ ഫാമിലി മീറ്റ്,
മുജാലസത്തു സ്വാലിഹീൻ, വിവിധ വിഷയങ്ങളിൽ പ്രഗത്ഭരായ പണ്ഡിത പ്രതിഭകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ, സാന്ത്വന പ്രവർത്തനം, മീഡിയ വിഷൻ, ജേർണലിസം, ഇതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ക്ലാസുകൾ, വിജ്ഞാന പരീക്ഷ, ഗ്രാൻഡ് ലൈബ്രറി, പരിസ്ഥിതി സൗഹൃദം, സ്നേഹ സംവാദം, മുതഅല്ലിം ഫെസ്റ്റ്, സുവനീർ പ്രകാശനം, മനാഖിബുൽ ഇമ്മ, കടിഞ്ഞുപോയ മഹത്തുക്കളായ ഇമാമിങ്ങളെ വ്യക്തമായും കൃത്യമായും പഠിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുന്നതിനുള്ള ക്ലാസുകൾ, മുൽത്തഖൽ അഹ്ബാബ്, സ്നേഹാദരം, സമാപന സമ്മേളനം, ഇങ്ങനെ 10-17 വിഷയങ്ങൾ പ്രധാന ഘടകങ്ങൾ ഉൾപ്പെടുത്തി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമാപന സമ്മേളനം വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ മഹത്തായ പരിപാടി നമ്മുടെ റൗദത്തു സ്വാലിഹീൻ ദർസിന്റെ കൂടെ, ശൈഖുനക്ക് കൂടെ പിന്തുണയുമായി എന്നും നിലകൊണ്ടിട്ടുള്ള ശൈഖുന മുഹീസുന്ന പൊന്മള ഉസ്താദ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിന്റെ ഉടനെ തന്നെ നമ്മുടെ സാന്ത്വനം പരിപാടിയുടെ പ്രഥമ സാന്ത്വനം, അതിന്റെ പ്രഖ്യാപനം ശൈഖുന ഉസ്താദ് നിർവഹിക്കും. ഇന്നിവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ 40-ാം വാർഷിക സമ്മേളനത്തിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തുമ്പോൾ, ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ ഇന പദ്ധതികളിൽ മുഴുവൻ അംഗങ്ങളുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ആവശ്യപ്പെടുകയും പ്രത്യാശിക്കുകയും ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഞാൻ എൻ്റെ വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ മഹത്തായ ഈ പ്രഖ്യാപന സമ്മേളന പരിപാടിയിൽ പ്രാർത്ഥന നിർവഹിച്ച പി കെ സി തുറാബുതങ്ങൾ മഹാനവറുകളെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സുപരിചിതനായ, നമ്മുടെ റൗളത്തു സ്വാലിഹീൻ ദർസിന്റെ, ഈ നജാത്ത് കോളേജിന്റെ ഒക്കെ, എന്നും അതിൻ്റെ കൂടെയുള്ള അതിൻ്റെ എല്ലാമെല്ലാമായ അരീക്കോട് സോൺ ജമിയത്തുൽ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് കെ കെ ഫൈലി അവറുകളാണ്. അവരെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഖിറാഅത്ത് നടത്തുന്നുണ്ട്. അത് സയ്യിദ് മുഹമ്മദ് മൗല അൽ ബുഖാരി അവറുകളാണ്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു ഹാർദ്ദമായി. പിന്നീട്
നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനവും പ്രഖ്യാപനവും അത് നടത്തുന്നത് ഷെയ്ഖുന മുഹീസുന്ന പന്മള ഉസ്താദ് അവരുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ ഖിദ്മത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ ഞാൻ ഹാർദ്ദമായി നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നീട് ഇവിടെ പ്രസംഗിക്കുന്നത് ഹസൻ ബാഖവി പല്ലാർ ആശംസ പ്രസംഗം നടത്തുന്ന നമ്മുടെ കോളേജിലെ മുദരിസു കൂടിയായ ഉസ്താദ് TTM ബാഖവി. അതുപോലെ മജ്മഉ ദഅ്‌വ കോളേജ് പ്രിൻസിപ്പൽ ആശംസയർപ്പിക്കാൻ ഉള്ള അബ്ദുൽ ഖാദർ അഹ്സനി ചാപ്പനങ്ങാടി. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഉസ്താദ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ. ഇവരെയൊക്കെ ഞാൻ സഹർഷം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പല്ലാര് ഹസൻ മുസ്ലിയാര് ഹിക്കമിയുടെ സമ്മേളന പ്രചരണമാണ് അവര് നടത്തുന്നത്. ഞാൻ പ്രസംഗം എന്ന് മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ. ഹിക്കമിയുടെ സമ്മേളന പ്രചാരണം, അതിൻ്റെ സമ്മേളനം നടക്കുകയാണ്, അതിൻ്റെ പ്രചരണ പരിപാടിയും കൂടിയാണ് അവർ നടത്തുന്നത്. അവരെയൊക്കെ ഞാൻ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ വേദിയിൽ ഒരുപാട് ഉസ്താദുമാരുണ്ട്. ഏറനാട് താലൂക്ക് ജമിയത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് CP വീരാൻകുട്ടി മുസ്ലിയാർ, അതുപോലെ നാം ക്ഷണിച്ച KPH തങ്ങൾ, അതുപോലെ നമ്മുടെ ഉസ്താദുമാരായ ഷാഫി അഹ്സനി, അബ്ദുള്ള സഖാഫി, അലവിക്കുട്ടി സഅദി ഉസ്താദ്, നമ്മുടെ അൽഖദമിന്റെ പ്രസിഡന്റ് KP മുഹമ്മദ് ഫൈലി, സയ്യിദ് അബ്ദുറസാഖ് തങ്ങള്, ടി മുഹമ്മദ് മദനി തുടങ്ങിയ ഒരുപാട് മഹത്തുക്കൾ. എല്ലാവരും വേദിയിലുള്ളവരും സദസ്സിലുള്ളവരുമൊക്കെ എടുത്തു പറയേണ്ടവരാണ്. എല്ലാവരെയും എടുത്തു പറയൽ ഇവിടെ അനുയോജ്യമല്ലെന്ന് നിങ്ങൾക്കറിയുന്നത് കൊണ്ട് തന്നെ എല്ലാവരെയും നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. അവരെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മൾ അൽഹദം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പറയുമ്പോൾ, ഇതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും അൽഹദമിൻ്റെ പേരിലാണെങ്കിലും ആ പേര് ഞങ്ങൾക്കാണ്. പക്ഷേ ഷെയ്ഖുന ഉസ്താദാണ് ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതും. ഞങ്ങളെക്കാൾ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങളെപ്പോലൊരു ഖാദിമായി, ഞാനാണല്ലോ ഏറ്റവും വലിയ ഖാദിമ എന്ന് പറഞ്ഞ് മുന്നിൽ നിന്നുകൊണ്ട് ഉസ്താദാണ് ഇതൊക്കെ ആസൂത്രണം ചെയ്യലും പ്രവർത്തിക്കലും. ഈ പദ്ധതികളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞത് മാത്രമല്ല, അൽഹദം നടപ്പാക്കുന്ന വിവിധ ജനസാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമൊക്കെ ഷെയ്ഖുന ഉസ്താദിൻ്റെ ആ ഒരു മുൻപന്തിയിലുള്ള പ്രവർത്തനമാണ് ഞങ്ങളെ ഊർജസ്വലരാക്കുന്നത്. ഷെയ്ഖുനയെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് ഒരു അൽഹദമിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എനിക്കറിയില്ല. എന്നാൽ നമുക്ക് എന്നും എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തി നമുക്ക് നേതൃത്വം നൽകാൻ, ദീനിൻ്റെ സേവനത്തിലായി, വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിലായി ദീർഘകാലം ജീവിച്ച് നമുക്ക് നേതൃത്വം നൽകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് ആരോഗ്യത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൽമ് ഏറ്റി ഏറ്റി നൽകി അല്ലാഹു തആല അനുഗ്രഹം ചൊരിയട്ടെ എന്ന പ്രാർത്ഥന അവിടത്തേക്ക് സ്വാഗതമായി ഞാൻ ആശംസിക്കുകയാണ്. മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് KK ഫൈലി ഉസ്താദിനെ ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ച്
തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മഹത്തായ വേദിയിൽ ഖിറാഅത്ത് നിർവഹിക്കുന്നത് സയ്യിദ് മൗലൽ ബുഖാരി, ബഹുമാനപ്പെട്ട കെ സി ഉസ്താദിൻ്റെ ശിഷ്യൻ കൂടിയാണ്. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إن تبدوا الصدقات فنعم وإن تخفوها وتؤتوها الفقراء فهو خير لكم ويكفر عنكم سيئاتكم من سيئاتكم والله بما تعملون خبير ليس عليك هداهم ولكن الله يهدي من يشاء وما تنفقوا من خير فلأنفسكم وَمَا تُنْفِقُونَ إِلَّا ابْتِغَاءَ وَجْهِ اللَّهِ وَمَا تُنْفِقُوا مِنْ خَيْرٍ يُوَفَّ إِلَيْكُمْ وَأَنْتُمْ لَا تُظْلَمُونَ للفقراء الذين أحصروا في سبيل الله لا يستطيعون ضربا في الأرض يحسبهم الجاهل أغنياء من التعفف تعرف بسيماهم لا يسألون الناس إلحافا وما تنفقوا من خير فإن الله به عليم صدق الله العلي العظيم السلام عليكم അടുത്ത് ബഹുമാന്യനായ കെ സി ഉസ്താദിൻ്റെ ദർസിൻ്റെ 40-ാം വാർഷികാഘോഷങ്ങളുടെ പ്രഖ്യാപനം നടക്കുകയാണ്. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ സമാദരണീയനായ സെക്രട്ടറി മുഹീസുന്ന എന്ന പേരിൽ വിശുദ്ധനായ പൊന്നമ്മൂൾ ഉസ്താദ് കാവനൂർ നജാത്ത് സ്ഥാപനങ്ങളുടെ ദീർഘകാല പ്രസിഡൻറ്റും മഞ്ചേരി ജാമിയ ഹിക്കമിയുടെ
ദീർഘകാലം നജാത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ മഞ്ചേരി ജാമിയ ഹിക്മയുടെ ജനറൽ സെക്രട്ടറിയാണ്. കാവനൂർക്കാർക്ക് സുപരിചിതനായ, നമ്മുടെ നാട്ടിലെ ദീനി ചൈതന്യങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ബഹുമാന്യനായ പൊന്മള ഉസ്താദ് ആ കർമ്മം നിർവഹിക്കുന്നു. ബഹുമാനാദരവുകളോടുകൂടി ഉസ്താദിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. انما يخشى الله من عباده العلماء. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: فضل العالم على العابد كفضله على اذناكم. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള സമ്മേളനാധ്യക്ഷൻ കെ കെ ഫൈലി, മഹാന്മാരായ സാദാത്യങ്ങൾ, ഉലമാക്കൾ, മുത്തഅല്ലിമീങ്ങൾ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹ അമലായി കബൂൽ ചെയ്യട്ടെ. പ്രിയങ്കരനായ കെ സി ഉസ്താദ് അവരുടെ ദർസിൻ്റെ 40-ാം വാർഷികം പ്രഖ്യാപിക്കുന്ന വേദിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും എല്ലാം ഇവിടെ വിശദീകരിക്കപ്പെടും. ആദ്യമായി പ്രസ്തുത സമ്മേളനം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ ഈ പ്രഖ്യാപനം മുതൽക്ക് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് സമാപ്തി കുറിച്ചുകൊണ്ട് 2019 ജനുവരിയിൽ തന്നെ പ്രസ്തുത സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് അള്ളാഹുവിൻ്റെ നാമത്തിൽ ആദ്യമായി ഇവിടെ പ്രഖ്യാപിക്കുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. 40 വർഷം നീണ്ടു നിൽക്കുന്നൊരു ദർസ് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ വിഷയമല്ല. നമ്മുടെ കേരളത്തെ തന്നെ ദീനീ രംഗത്ത് സമ്പന്നമാക്കിയത് ഇതുപോലെയുള്ള ദർസുകളാണ്. മറ്റ് രാജ്യങ്ങൾക്ക് ഇല്ലാതെ പോയതും ഇത് തന്നെ. ദീനിൻ്റെ ജീവ് ഒരു പ്രത്യേക ഇൽമിനെ ഇൽമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ലോകത്ത് അറിവ് എന്ന് പറയുന്ന അർത്ഥത്തിൽ ഇൽമ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇൽമുകൾ ലോകത്തുണ്ട്. പക്ഷേ അതെല്ലാം ഇസ്ലാമിൻ്റെ ജീവ് ആകാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ ആ ഇൽമുകൾ ഇസ്ലാമിനെ പൊളിച്ചു കളയുന്നതായി പോകും. അപ്പോ ഏത് ഇൽമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൽ ഇൽമു എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചത്? ആ ഇൽമാണ് ദർസിലൂടെ ഇവിടെ നടത്തപ്പെടുന്നത്. അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമുക്ക് കാണിച്ചു തന്ന അതിൻ്റെ മാതൃക.
ലോകത്ത് പഴയ കാലങ്ങളിൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നതിന് മുഴുവൻ പള്ളികളായിരുന്നു. പള്ളിയിൽ വെച്ചുള്ള ദർസായിരുന്നു പഴയ കാലങ്ങളിൽ. ഏതുവരെ ഇന്ന് നമ്മൾ നടത്തുന്ന മദ്രസയിലുള്ള പ്രാഥമിക പഠനം അടക്കം പഴയ കാലങ്ങളിൽ പള്ളിയിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. ദീനിയായ ഉലൂമ് എല്ലാം. അതുകൊണ്ടാണ് തുഹ്ഫ അടക്കമുള്ള ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ വഖഫിന്റെ ബാബ് പറയുമ്പോൾ അതിൽ ഒരു മസ്അല പരാമർശിക്കാറുണ്ട്. മഹാനായ ഇബ്നു ഹജർ തുഹ്ഫയിലും അത് പ്രത്യേകം എടുത്തു പറയുന്നു. എന്താണത് വഖഫിന്റെ മസ്അല? എങ്ങനെ പറഞ്ഞു പോന്നു? പള്ളി മസ്ജിദ് എന്ന് പറഞ്ഞാൽ അത് വഖഫാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പള്ളിയാക്കി മസ്ജിദാക്കി എന്ന് പറഞ്ഞാൽ ഇനി വഖഫിന്റെ ലഫ്ദ് വേറെ പറയണ്ട. വഖഫിന്റെ സീഗ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പള്ളിയായി, വഖഫായി. അതാണ് ഈ വഖഫിന്റെ ബാബിൽ പറയുന്ന ഒരു മസലയാണ്. കുട്ടികളെ പള്ളിയിൽ വെച്ച് പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ ആ കുട്ടിക്ക് എത്ര വയസ്സ് വേണം? ഇത് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ വഖഫിന്റെ ബാബിൽ ഒരു വിഷയമായി നമുക്ക് കാണാൻ കഴിയും. തുഫയിലും അത് പറയുന്നു. അതെന്താ പറയാൻ കാരണം? പള്ളി എന്ന് പറഞ്ഞാൽ അതിന് വലിയ ആദരവുണ്ട്. അള്ളാഹുവിന്റെ ഭവനങ്ങളാണ്, അള്ളാഹുവിന്റെ വീടുകളാണ്. ആ വീടുകളെ ഉയർത്താനും അതിനെ ഇമാറത്താക്കാനും ഒക്കെ ഖുർആൻ പറഞ്ഞപ്പോ മസാജിദ് എന്നല്ല ഖുർആൻ പറഞ്ഞു. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയദുക്റ ഫീഹ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹ ബിൽ ഉദുവി വൽ അസാൽ റിജാലുൽ ലാ തുൽഹീഹിം തിജാറത്തും വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ്. ഫീ ബുയൂത്തിൻ, ചില വീടുകളിൽ, അദിനല്ലാഹു അൻ തുർഫഅ, ആ വീടുകളെ ഉയർത്തപ്പെടാൻ അള്ളാഹുവിന്റെ അനുമതിയുണ്ട്. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്. നാം താമസിക്കുന്ന വീടുകളെ അപേക്ഷിച്ച് പള്ളി എപ്പോഴും ഉയർത്തപ്പെട്ടിരിക്കണം. ഇത് അള്ളാഹു പഠിപ്പിച്ചതാണ്. നമ്മുടെ വീടുകളെല്ലാം വലിയ കൊട്ടാരങ്ങളും ഉയർന്നു നിൽക്കുന്നതുമാകുന്നതിനിടയിൽ പള്ളി ശുഷ്കിച്ചു പോകാൻ പാടില്ല. എല്ലാ മുഫസ്സിറുകളും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് പള്ളികളെ കൊണ്ട് പള്ളിക്ക് പ്രൗഢി കൂട്ടി അതുകൊണ്ട് പൊങ്ങച്ചം കൊള്ളുന്ന അവസ്ഥയോ അതുണ്ടാകാനും പാടില്ല. അങ്ങനെ ചിലപ്പോൾ വരാറുണ്ട്. ഞങ്ങളുടെ പള്ളി പരിസരത്തുള്ള പള്ളികളെക്കാളൊക്കെ ഉയർന്ന പള്ളിയാണ്. ഞങ്ങളുടെ പള്ളിയുടെ കവാടങ്ങൾ മരങ്ങളൊക്കെ തേക്ക് കൊണ്ട് നിർമ്മിതമാണ് എന്നിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് ഞങ്ങളെ പള്ളിക്ക് 3 കോടി അല്ലെങ്കിൽ 5 കോടി ചെലവുണ്ട്. ഇതെല്ലാം പള്ളി കൊണ്ടുള്ള മുബാഹാത്ത് എന്ന് പറയും. ഇത് പിൽക്കാലത്ത് വരുമെന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നാം അത് ഇന്ന് കാണുന്നുമുണ്ട്. അത് ഒരു വശത്ത്, അത് തെറ്റാണ്. അതേ സ്ഥാനത്ത് പള്ളി എപ്പോഴും നാം താമസിക്കുന്ന വീടുകളെക്കാൾ ഉയർന്നിരിക്കണം. പള്ളി ഒരിക്കലും ഒരു അപമാനിക്കപ്പെടുന്ന രീതിയിൽ വീടുകളെ പേടിച്ച് കൊച്ചായി പോകരുത്. എന്നാലൊക്കെ പള്ളിയുടെ കെട്ടിടവും എടുപ്പുമൊക്കെ അവിടെയുള്ള വീടുകളെ പേടിച്ച് ഉയർത്തപ്പെടൽ അത് അനിവാര്യവുമാണ്. അതാണ് ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ എന്ന ആ റിഫഅത്ത്, അതിന്റെ ഉയർച്ച, അതിന്റെ ഹിസ്സിയായ റിഫഅത്ത് ഉയർച്ചയും അതിന്റെ മാനവിയായ ഉയർച്ചയും രണ്ടും അതിൽപ്പെടും. ആ പള്ളി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാകുമ്പോഴാണ് അതിന്റെ ആന്തരികമായ ഉയർച്ച. അതൊരു വശത്തുണ്ട്. അതോടൊപ്പം അതിന്റെ ബാഹ്യമായ ഉയർച്ചയും ഇവിടെ ഉദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹിന്റെ കാലത്ത് മദീന പള്ളി, നമുക്കറിയാം, മണ്ണുകൊണ്ട് ചുമരും മേൽക്കൂര ഈത്തപ്പനയുടെ മട്ടലുമായിരുന്നു. അത് ജീർണിച്ച് പഴകിപ്പോയി. മഹാനായ
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിന്റെ കാലത്തും അത് അങ്ങനെ തന്നെ നിലനിർത്തി, മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ ഭരണകാലമായപ്പോൾ കുറെ ഭാഗങ്ങളിലൊക്കെ കേടുപാട് കൂടുതൽ പറ്റുകയും ഒരു ചെറിയ തീപിടുത്തമുണ്ടായതിന്റെ പേരിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ കത്തി നശിക്കുകയും ചെയ്തു. അത് ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു റിപ്പയർ ഒക്കെ നടത്തി അതങ്ങനെ തന്നെ വീണ്ടും നിലനിർത്തി. ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലമായപ്പോഴേക്ക് മുസ്ലിങ്ങൾ കുറെ കൂടി, നിലവിലുള്ള പള്ളി പോരാതെ വന്നു. അതിന്റെ പുറമെ ജീർണിച്ച് ജീർണിച്ച് എപ്പോഴും വീണു പോകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഇങ്ങനെ വന്നപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറ്റു മഹത്തുക്കളായ സഹാബത്തിനോടും കൂടിയാലോചന നടത്തി അത് പൊളിച്ച് പുനർദ്ധാരണം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ പള്ളി പൊളിച്ച് പുനർദ്ധാരണം നടത്തിയപ്പോൾ ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, രണ്ടാമത് പള്ളി എടുക്കപ്പെട്ടു. എന്തുകൊണ്ട്? ബി അഹജാരിൻ മംഗൂസത്തിൻ വ ഹസബി സാജിൻ, കൊത്തുപണികൾ ഉള്ള കരിങ്കല്ലുകൊണ്ടും തേക്ക് മരം കൊണ്ടും രണ്ടാമത് പുനരുദ്ധാരണം ചെയ്തു എന്നാണ് ബുഖാരിയിൽ പറയുന്നത്. അത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി ഫതുഹുൽ ബാരിയിലും ബഹുമാനപ്പെട്ട ബദറുദ്ദീനുൽ ഐനി റഹ്മത്തുള്ളാഹി അലൈഹി ഉംദത്തുൽ ഖാരിയിലും ഇത് രണ്ടും ബുഖാരിയുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളാണ്. അതിൽ പറഞ്ഞു കാണും കൊത്തുപണിയുള്ള കല്ലുകൾ എന്ന് പറഞ്ഞാൽ അത് അവിടുത്തെ ബൈത്തുൽ മാൽ ഫണ്ടിൽ നിന്നല്ല അതിന്റെ കൊത്തുപണി നടത്തിയത്. പിന്നെയോ ഉസ്മാൻ റളിയല്ലാഹു പല രാജ്യങ്ങളിലേക്കും കത്തയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളി പുതുക്കി പണിയുകയാണ്, അതിനാവശ്യമായ ഇന്ന സാധനങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞപ്പോൾ പല സ്ഥലത്തുനിന്നും കൊത്തുപണി നടത്തിയ കരിങ്കല്ലാണ് അങ്ങോട്ട് കൊടുത്തയച്ചത്. അതേപോലെ തേക്ക് മരം, അത് നമ്മുടെ രാജ്യത്തു നിന്നാണ് പോയിട്ടുള്ളത് എന്നാണ് ചരിത്രം കൊണ്ട് മനസ്സിലാകുന്നത്. മാത്രമല്ല ഉംദത്തുൽകാരിയിൽ ഒരു വാക്കുകൂടി കാണാം, ഹസബു സാജിൻ എന്ന് പറഞ്ഞപ്പോ ഏതാണ് ആ ഹസബ്? ഹുവ ഹസബുൻ തയ്യിബുൻ, ഒരു നല്ല മുന്തിയ മരമാണ് ആ മരം. യൂത്താമിൻ ജനൂബിൽ ഹിന്ദി, ഇന്ത്യ രാജ്യത്തിന്റെ തെക്ക് പ്രദേശത്ത് നിന്ന് കൊണ്ടുവരപ്പെടുന്ന മരമാണ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കേരളത്തിലെ നിലമ്പൂർ തേക്കായിരിക്കുമെന്നാണ് നാം അനുമാനിക്കുന്നത്. അല്ലാഹു അഅലം. ഏതായിരുന്നാലും അങ്ങനത്തെ തേക്ക് കൊണ്ടും നേരത്തെ മേൽക്കൂര ഈത്തപ്പനയുടെ മടൽ മട്ടലായിരുന്നു, ഓലയും മടലുമായിരുന്നു. അത് മാറി തേക്ക് മരമായി. നേരത്തെ ചുമർ മണ്ണായിരുന്നെങ്കിൽ അത് മാറ്റി നല്ല ഫിനിഷുള്ള കരിങ്കല്ലായി. ഇതെന്തിനു വേണ്ടിയാണ്? ഫി ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫാ എന്ന് പറഞ്ഞപ്പോ പള്ളി ആ കാലത്ത് അന്നത്തെ കഴിവനുസരിച്ച് വീടുകളെ അപേക്ഷിച്ച് ഉയർത്തപ്പെടണം. കാരണം ഇസ്ലാമിന് കുറച്ച് സാമ്പത്തികമായി ആശ്വാസം ഉണ്ടായ കാലമായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം. മാത്രമല്ല ഖുലഫാഉർ റാഷിദീങ്ങളിൽ വലിയ സമ്പന്നനുമായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു, വലിയ കച്ചവടക്കാരനാണ്. അപ്പൊ അന്ന് പള്ളി പുതുക്കി പണിതപ്പോൾ ഈ ഉയർച്ച അതിന് കൊടുത്തെന്ന് മാത്രമല്ല, ആ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടങ്ങി വെച്ച ആ ദർസ് വീണ്ടും അവിടെ നടക്കുകയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയപ്പോൾ മക്കയിൽ നിന്ന് റസൂലുള്ളാഹിന്റെ കൂടെ മദീനയിലേക്ക് പാലായനം ചെയ്ത സ്വഹാബ, അവരാണ് മുഹാജിറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരായിരുന്നു റസൂലുള്ളാഹിന്റെ കൂടെ അങ്ങനെ പാലായനം ചെയ്ത്? മക്കത്തുള്ള സ്വഭാവം എന്ന് പറഞ്ഞാൽ പണ്ടും ഇന്നും മക്ക വളരെ പർവ്വതങ്ങളും പാറകളും
നിറഞ്ഞു കിടക്കുന്ന ഫലപുഷ്ടിയില്ലാത്ത ഭൂമിയാണ്. അവിടെ കൃഷികളൊന്നും നടക്കില്ല. അതുകൊണ്ട് മക്കാർക്ക് പണ്ടേ കൃഷിയോ മറ്റു പരിപാടിയോ ഒന്നുമല്ല, അവർ കച്ചവടത്തിന് പോകുന്നവരാ. ഷാമിലേക്കും യമനിലേക്കും അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ കച്ചവട ആവശ്യാർത്ഥം അവർ വരാറുണ്ട്. നമ്മുടെ കേരളത്തിൽ വരെ പഴയ കാലത്ത് അവിടുന്ന് സൗദി അറേബ്യയിൽ നിന്ന് കച്ചവടത്ത് വന്ന ചരിത്രം നമുക്ക് കാണാൻ കഴിയും. കോഴിക്കോട് തന്നെ പണ്ട് കാലത്ത് വന്ന് താമസം കോഴിക്കോട് ഉറപ്പിച്ച അറബി കുടുംബത്തിൻ്റെ മുരട് നമ്മുടെ കേരളത്തിലുണ്ട്. ബറാമി കുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്നവർ ആ കാലത്ത് സൗദിയയിൽ നിന്ന് ഇവിടെ വന്ന് കച്ചവടം നടത്തി നമ്മുടെ നാട്ടിൽ പാർപ്പു തുടങ്ങിയവരാ. ബറാമികൾ എന്ന പേരിലാണ് അവർ ഇന്നും അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞതിനർത്ഥം അങ്ങനെ മക്കാർ എന്നും കച്ചവടക്കാരാ. എന്നാൽ കച്ചവടത്തിന് മുടക്കാൻ പണമില്ലാത്തവർ അവർ റസൂലുള്ളാഹിന്റെ കൂടെ പോവുകയല്ലാണ്ട് മാർഗമല്ല. കാരണം നബി തങ്ങൾ പിന്നെ മക്കയിൽ നിൽക്കാൻ പറ്റാത്ത വിധം നബി തങ്ങളും മുസ്ലിമീങ്ങൾ സ്വഹാബ റസൂലുള്ളാഹിന്റെ കൂടെയുള്ള സ്വഹാബ അവർക്ക് അവിടെ നിൽക്കാൻ ഒരു പൊറുതിയുമില്ല. അവരെ പൊറുതി കടത്തിക്കൊണ്ടിരുന്നു അന്നത്തെ ശത്രുക്കൾ. അവർക്ക് എല്ലാ നിലക്കും സ്വാധീനമുള്ള അവരുടെ രാജ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ആ നബി തങ്ങളുടെ വിശ്വാസം ഉൾക്കൊള്ളുന്നവരെയും അവിടെ നിൽക്കാൻ അനുവദിക്കാത്ത വിധം അവര് ആക്രമിച്ചപ്പോൾ നാടും വീടും ഒക്കെ വിട്ടുപോകേണ്ട സമയമായി. അപ്പൊ നബിയും പിടിച്ചേക്കാൻ കഴിയാതെ വന്ന കച്ചവടത്തിനോ മറ്റോ പോകാൻ പണവുമില്ലാത്ത അവരും റസൂലുള്ളാഹിന്റെ കൂടെ മദീനത്തേക്ക് പോവുകയാണ്. മദീനയിൽ ചെന്നപ്പോൾ മദീന നിവാസികൾ അന്നും ഇന്നും വിരുന്നുകാരെ സൽക്കരിക്കുന്നവരും സ്വീകരിക്കുന്നവരുമാണ്. അത് ഹജ്ജിനും ഉംറക്കൊക്കെ പോയാൽ നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് റമദാന്റെ ഉംറക്കൊക്കെ ചെന്നാൽ മക്കാര സ്വഭാവവും മദീനക്കാര സ്വഭാവവും വലിയ വ്യത്യാസമുണ്ട്. റസൂലുള്ളാഹിന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കൂടെയുള്ളവർക്കും ആവശ്യമായ എല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ പൂർണ്ണമായി സ്വീകരിച്ചു. അപ്പൊ നബി തങ്ങൾ എന്ത് ചെയ്തു? ഈ പറഞ്ഞ റസൂലുള്ളാഹിന്റെ കൂടെ പോന്ന ഇവർക്ക് കച്ചവടമില്ല, കൃഷി ചെയ്യാൻ അവർക്ക് മദീനത്ത് നിന്നും ഭൂമിയില്ല. അപ്പൊ അവരെ പള്ളിയിൽ തന്നെ പാർപ്പിച്ചു. എന്നാ പള്ളിയിൽ പാർക്കുന്നതിനിടയിൽ ഇസ്ലാമിന്റെ ജീവൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടി ആ പള്ളിയിൽ റസൂലുള്ളാഹി അവരെ നിർത്തുകയും അവർക്ക് ദർസ് നടത്തി കൊടുക്കുകയുമാണ്. ഇന്നത്തെ പോലെ സിലബസോ ഹൈൻഡോബോ വെച്ചുള്ള ദർസല്ല, കിതാബുകൾ വെച്ചുള്ള ദർസല്ല. ദീനിന്റെ വിശ്വാസങ്ങളും ദീനിന്റെ കർമ്മങ്ങളും അതേപോലെ പരിശുദ്ധ ദീനിന്റെ സംസ്കാരങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന ദർസാണ്. അപ്പൊ ആ ദർസിൽ നമുക്ക് ആവശ്യമായതൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ആ പള്ളി ദർസിന് പ്രാബല്യം കുറിക്കുന്നത്. അപ്പൊ ആ പള്ളി ദർസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഭക്ഷണത്തിന് എന്താ വഴി? സ്വഹാബത്തിന്റെ വീടുകളിലേക്ക് അയക്കുകയാണ്. അങ്ങനെ ചില വീട്ടിൽ ഒരു കുട്ടി, ചില വീട്ടിൽ രണ്ടാള്, ചില വീട്ടിൽ മൂന്നാള്. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കരികളെ എത്തുമ്പോഴേക്ക് 10 വീതം കുട്ടികൾ അവിടെ ഭക്ഷണത്തിന് പോയിരുന്നു. കുട്ടികളല്ല, വലിയ ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങനെ 10 വീതം ആളുകൾക്ക് കൊണ്ടുപോകും. അങ്ങനെ 400 വരുന്ന ആ ദർസിൽ അന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം മദീനക്കാരായ വീട്ടുകാർ കൊടുക്കുകയാണ്. ഇതാണ് ഈ പള്ളി ദർസിന്റെ തുടക്കം. ആ തുടക്കം പിന്നെ മസ്ജിദുൽ ഹറാം മക്കയിലേക്കും വ്യാപിച്ചു. പോരാ, അവിടുന്ന് ഈജിപ്തിൽ എത്തി, അല്ല അവിടുന്ന് അങ്ങോട്ട് സ്പെയിനിൽ എത്തി. സ്പെയിനെല്ലാം ഒരു കാലത്ത് ഇസ്ലാമിന്റെ ഈറ്റില്ലമായിരുന്നെങ്കിൽ, വിജ്ഞാനത്തിന്റെ കേന്ദ്രമായിരുന്നെങ്കിൽ, അത് അവിടെ വെച്ച് പള്ളി ദർസായിരുന്നു അന്ന് നടത്തിയിരുന്നത്, വലിയ ദർസുകൾ. ഇന്ന് വലിയ സർവകലാശാലയായി മാറിയിട്ടുള്ള ഈജിപ്തിലെ ജാമിയുള്ളസർ പഴയ കാലത്ത് ആ പള്ളിയുടെ പേരാണ്. ആ പള്ളിയിൽ വെച്ചാണ് ദർസുകൾ നടന്നത്. അക്കാലത്ത് ആ ദർസിൽ മുദരിസായ ആളാണ് ബഹുമാനപ്പെട്ട ഷൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് തന്നെ
മഹാനവകളോ ഫാത്തായപ്പോൾ അവിടുത്തെ മക്കാം ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ കാലിന്റെ ചുവടെ, ഷാഫി മഹാന്റെ മക്കാം ഈജിപ്തിലെ ഖറാഫയിൽ ആണ്. ആ മക്കാമിന്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ട ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി അന്ത്യവിശ്രമം കൊള്ളുന്നു. അന്ന് ജാമിഉൽ അസ്ഹറിൽ മഹാനവകൾ ദർസ് നടത്തിയ ആ സ്ഥലം ഇന്നും പ്രത്യേകമായി ചെറിയ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെയാണ് മഹാനവകൾ ദർസ് നടത്തിയത്. അങ്ങനെ ആ പള്ളിയിലുള്ള ദർസാണ് രാജ്യങ്ങളിൽ മുഴുവൻ നടന്നെങ്കിലും ആ കാലത്തൊക്കെ നമ്മളെ രാജ്യത്തൊന്നും ഉപരിപഠനത്തിന് വേണ്ടി അവിടെ പോയിരുന്നു. മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ മക്കയുടെ അടുത്ത പ്രദേശമായ ഹൈത്തം എന്ന് പറയുന്ന ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. അതുകൊണ്ട് ഹൈത്തമി എന്ന് പറയാൻ കാരണം മക്കയുടെ അടുത്താണത്. മഹാനവർ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് ജന്നത്തുൽ മുഅല്ല, മക്കയിലെ പ്രശസ്തമായ പഴയകാലത്തെ മക്ബറയാണ്. ആ മക്ബറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹായുടെ മക്കാം. അവിടെയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്ക് തങ്ങൾ അവരുകളും ആ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവിടെ തന്നെയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ നിലകൊള്ളുന്നത്. അന്ന് മഹാനവരോട് ദർസ് നടത്തുമ്പോൾ ആ ദർസിൽ പോയി പഠിച്ച് പഠനം പൂർത്തിയാക്കി വന്ന ആളാണ് നമ്മുടെ നാട്ടുകാരനായ പൊന്നാനി ചെറിയ സൈനുദ്ദീൻ മഹദൂം റളിയല്ലാഹു അൻഹു. മഹദൂം തങ്ങളുടെ പിതാവിന്റെ പിതാവായ വലിയ മഹദൂം തങ്ങൾ അവരുടെ മക്കാമ് ഇന്ന് പൊന്നാനി പള്ളിയോട് ചേർന്ന് കിടക്കുന്നു. ആ മഹാനവരുകളും മക്കയിൽ പഠിച്ച ആളാണ്. ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൻസാരിയുടെ ദർസിൽ മഹാനവരുകളും പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആ കാലത്ത് ഇതൊക്കെ വലിയ പള്ളി ദർസുകളാണ്. പിന്നെ എവിടുന്നാ ഈ കോളേജും സംവിധാനമൊക്കെ വന്നിട്ടുള്ളൂ എന്ന് ചോദിച്ചാൽ അത് കുറെ കഴിഞ്ഞതിന് ശേഷം ആദ്യമായി ലോകത്തുണ്ടായ കോളേജ് നിളാമുദ്ദീൻ ചക്രവർത്തി, അദ്ദേഹം ഇറാഖും ഇറാനും ഒക്കെ ഭരിച്ചിരുന്ന വലിയ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിളാമുദ്ദീൻ ചക്രവർത്തിയുടെ ചെലവിൽ ഉണ്ടാക്കിയ ഒരുപാട് കോളേജുണ്ട്. അതൊക്കെ നിളാമിയ മദർസ എന്ന പേരിൽ അറിയപ്പെടാം. അൽ മദർസത്തു നിളാമിയ ഇന്നും ഇറാനിൽ ഉണ്ട്. ഞാനത് പോയി സന്ദർശിച്ചിട്ടുണ്ട്. ഇറാഖിലും ഉണ്ട്. അതും അൽഹംദുലില്ലാ കാണാൻ കഴിഞ്ഞു. അങ്ങനെ പല രാജ്യങ്ങളിലും ആ മദ്രസയുണ്ട്. ഈ മദ്രസയുടെ തുടക്കം 4-ാം നൂറ്റാണ്ടിൽ ഇമാമുൽ ഹറമൈനിയുടെ പിതാവാണ് ആദ്യമായി അങ്ങനെ മദ്രസക്ക് തുടക്കം കുറിച്ചത്. അതിനു മുമ്പ് മദ്രസയില്ല. അതിനു മുമ്പ് ഞാൻ പറഞ്ഞല്ലോ പ്രാഥമിക പഠനത്തിനടക്കം പള്ളിയാണ്. അതാണ് പള്ളി ദർസിന്റെ പാരമ്പര്യം. അത്രയും പഴക്കമുണ്ട്. അതുകൊണ്ടാ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു ചെറിയ കുട്ടികളെ, മദ്രസ പ്രായമുള്ള കുട്ടികളെ പള്ളിയിൽ വെച്ച് പഠിപ്പിക്കണമെങ്കിൽ നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്താൽ അത് വേറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാമിലായ പൂർണ്ണമായ തമ്മീസ് വേണം, വകതിരിവ്. ആ വകതിരിവ് ആകുന്നതിന് മുമ്പ് നമ്മളെ കെ ജി സെക്ഷനിൽ LKG UKG ഒക്കെ പഠിക്കുന്ന കുട്ടികളെ ചിലപ്പോൾ പള്ളിയിൽ കൊണ്ടുവന്നാൽ ജുമാക്ക് കൊണ്ടുവരും ചില ആളുകൾ. ചെറുപ്പം മുതൽ തന്നെ പരിചയമായിക്കോട്ടെ എന്ന് ചോദിച്ചാൽ കൊണ്ടുവന്ന്. പക്ഷേ ആ കുട്ടികൾ മൂത്രയ്ക്കാൻ മുട്ടുമ്പോൾ പള്ളിയിൽ തന്നെ മുട്ടും. ഇന്നിപ്പോൾ ഈ കാർപ്പറ്റ് ആയതുകൊണ്ട് ഈ KG സെക്ഷനിലെ കുട്ടികളുടെ കൊണ്ടുവന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പമാർഗ്ഗമാണ്. കാർപ്പറ്റിൻ്റെ കണ്ടം പോയിട്ടുണ്ടാവും പലയിടത്തും. പലയിടത്തും കഷ്ടം. പിന്നെ പീസ് വെച്ച് അടച്ചിരിക്ക. അപ്പം എന്താ കുട്ടി മൂത്രമൊഴിച്ചു, മൂത്രമൊഴിച്ചപ്പോൾ ആ കണ്ട് വെട്ടിയെടുക്കല്ലാണ്ട് നിർത്തിയില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നൽകുള്ള ശുദ്ധീകരണം വരുത്തും. അത് ശുദ്ധിയായോ അള്ളാഹു ആയാലോ. എന്നാലും പിന്നെ വേറൊരു കാർപ്പൻ്റെ കണ്ടവിടെ ഒട്ടിച്ചു കൊടുക്കും. ഞാൻ പറയുന്നത് പള്ളി പവിത്രമാണ്. പള്ളിയുടെ പവിത്രതയ്ക്ക് അനുയോജ്യമല്ലാത്ത വല്ല കാര്യങ്ങളും കുട്ടി ചെയ്തു പോയാൽ കുട്ടികളെ പള്ളിയിൽ പ്രവേശിപ്പിച്ച നമുക്കാണ് കുറ്റം. അതുകൊണ്ടാണ് തുഹ്ഫയിലും മോനയിലും നിഹായയിലൊക്കെ പറഞ്ഞു കാമിലുത്തമ്മീസ് വേണം, പൂർണ്ണമായ മകതിരിവ്. കുട്ടി ഇത് പള്ളിയാണ്, പള്ളിയിൽ വിസർജിക്കാൻ പാടില്ല. പോകട്ടെ താഹിറായ തുപ്പൽ, അതുപോലും പള്ളിയിൽ തുപ്പാൻ പാടില്ല. മൂക്കിൽ നിന്ന് വരുന്ന
മൂക്കാട്ടെയും പള്ളിയിൽ തേക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ കുട്ടിക്ക് മനസ്സിലാവുകയും അത് ഉൾക്കൊള്ളുകയും അത് പ്രകാരം ആ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന പ്രായമെത്തിയാലേ കുട്ടികളെ പള്ളിയിൽ കൊണ്ടൊന്ന് പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഫിഖ്ഹിന്റെ കിതാബിൽ പറയാനുള്ള കാരണം ഇതാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം പള്ളി ദർസിന് അത്രയും ഭാരം വരും. ആ പള്ളി ദർസിൽ നിന്ന് വരുന്നവരാണ് ഇന്നത്തെ ആലിമീങ്ങൾ. പഴയ കാലത്തും ഇന്നും കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആലിമീങ്ങൾ ആരാണ്? വെറും ഭൗതിക കോളേജുകൾ ഉണ്ടാക്കി, കോളേജിൽ വെച്ച് പഠനം നടത്തി, അങ്ങനെ കുറെ ആളുകൾ പല പേരിലും ഇറങ്ങി വരുന്നുണ്ട്. ഇസ്ലാമിന്റെ വിഷയങ്ങളും അവരുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ രാജ്യത്തുള്ള വലിയ വലിയ ആലിമീങ്ങൾ അവരൊക്കെ പള്ളി ദിവസം പഠിച്ചവരാ. ഈ രാജ്യത്തെ കുറിച്ച് അത് പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മലപ്പുറം ജില്ലയിൽ ഇത്ര ആലിമീങ്ങൾ നിറഞ്ഞുന്ന ഒരു രാജ്യം വേറെ ഉണ്ടാവും എനിക്ക് തോന്നണില്ല. ഞാൻ ഇവിടെ 10-25 കൊല്ലം മുമ്പ് നിങ്ങളെ ഈ നാടിൽ തവരാപ്പറമ്പിൽ മുതിർ സായി ഒരു വർഷം സേവനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുമ്പേ ഇവിടെ ഒരുപാട് ആലിമീങ്ങളുടെ സ്ഥല ഒരു രാജ്യത്തിന്റെ പേരിൽ ജമ്മിയത്തുൽ മണ്ടായണികൾ ഇവിടെ മാത്രമേ ഉണ്ടായിരുന്നു. കാബനൂർ ജമ്മിയത്തുൽ മണ്ടായില്ലേ? ഇപ്പൊ ഉണ്ടോ? ആ അപ്പൊ അങ്ങനെ ജമ്മിയത്തുൽ മുവരെ നടന്ന ഈ രാജ്യത്ത് അതൊന്നും പറഞ്ഞ് പരത്തി പറയേണ്ട ആവശ്യമില്ല. നല്ലവരായ ഒരുപാട് ആളുകൾ, മഹാനായ കാളിയാർ, അവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകട്ടെ. നല്ലൊരു മനുഷ്യനായി, മുത്തഖിയായൊരു മനുഷ്യൻ, ആരോടും വിരോധമോ വിദ്വേഷമോ ഒന്നുമില്ല. വളരെ അങ്ങേയറ്റം എന്നെ സ്നേഹിച്ച, എന്നോട് എപ്പോഴും നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ, പ്രായം വയസ്സും കൂടുതലല്ലേ, അപ്പൊ അറിയുമ്പോ തന്നെ പറയും ഞാൻ നിങ്ങൾക്കാണ് പ്രായമുള്ളത് കൊണ്ട് അത് പറയുന്നത്. അത്ര വിനയമാണ്. അങ്ങനത്തെ ആ മഹാനവറുകളടക്കം ഒരുപാട് ആലിമീങ്ങൾ ജീവിച്ച ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് അതൊന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മഹാനായ കെ സി ഉസ്താദിനെയും അദ്ദേഹത്തിന്റെ ദർസുകളെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന സേവനങ്ങളെ സംബന്ധിച്ചും പറയേണ്ട ആവശ്യമുണ്ടോ? ആ സേവനം തന്നെയല്ലേ ഈ കാണുന്ന സ്ഥാപനവും. അള്ളാഹു ഇതിനെ ഇനിയും ഇനിയും ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് എത്തിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ജാമിയ ഹിക്കമിയ മലപ്പുറം ജില്ലാ ജമിയത്തുലമ കീഴിൽ നടത്തപ്പെടുന്ന സ്ഥാപനമാണ്. ഒരുപാട് പറയാനുണ്ടെങ്കിലും ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല. അത് സംബന്ധമായൊക്കെ ഹിക്കമിയയിലെ കമ്മിറ്റി അംഗവും ഉസ്താദും കൂടിയായ ഹസൻ ബാക്കവി പല്ലാറവറുകളും അതുപോലെ നമ്മുടെ ഉസ്താദുമാരൊക്കെ അവരൊക്കെ കുറച്ച് പറയും. ജമിയത്തുലമയുടെ കീഴിൽ നടത്തപ്പെടുന്ന ഏക സ്ഥാപനമാണ് ജാമിയ ഹിക്കമിയ. 25th വാർഷികം സിൽവർ ജൂബിലി ഇൻഷാ അല്ലാഹ് ഈ വരുന്ന April 20, 21, 22 തീയതികളിൽ നടക്കുന്നു. ഔദ്യോഗികമായുള്ള തുടക്കം 20th ആണെങ്കിലും അതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ തുടക്കങ്ങൾ കുറിക്കുകയാണ്. പ്രധാനപ്പെട്ട മഹൽ വ്യക്തിത്വങ്ങളുടെ വാഴ്ത്തുകളും പ്രാർത്ഥനാ സമ്മേളനങ്ങളും ബായാർത്ഥങ്ങൾ അടക്കമുള്ള മഹത്തുക്കളായ സാദാത്യങ്ങളെ ദുആകളും എല്ലാം നടക്കുന്ന സമ്മേളനം എല്ലാ നിലക്കും നിങ്ങൾ വിജയിപ്പിക്കണമെന്നും അതോടൊപ്പം ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് മുന്നോട്ടുള്ളതിന് പ്രവർത്തനത്തിന് ആവശ്യമായ സംഗതികളൊക്കെ ആ സമ്മേളനത്തോട് സ്വരൂപിക്കണമെന്ന് നമുക്ക് ഉദ്ദേശമുണ്ട്. ആ വിഷയങ്ങളിൽ നിങ്ങൾ സമീപിക്കുമ്പോൾ അതിൽ കൊക്കെയും നിങ്ങൾ പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് കൂടി നിങ്ങളോട് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനി എനിക്കൊരു പരിപാടിക്കും കൂടി പോകാണ്ട് 9 മണിക്ക് അവിടെ എത്താന്നാ പറഞ്ഞ് അപ്പോഴേക്കിന് എത്തോ അള്ളാഹു അലം. അത് ചെറിയ പറപ്പൂർ എന്ന് പറയുന്ന സ്ഥലം നമ്മളുടെ തിരുനാവായ കടുത്തൊരു സ്ഥലമാണ്. ഓടി അങ്ങോട്ട് എത്തും വേണം. നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ വാക്യങ്ങളുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വആഖിറു ദുആവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, അടുത്ത് നടക്കാൻ പോകുന്നത് നമ്മുടെ 40th വാർഷിക മഹാസമ്മേളനത്തിൻ്റെ പ്രഖ്യാപനം
നാൽപ്പതാം വാർഷികാഘോഷ പരിപാടികളുടെ പ്രഖ്യാപനം ബഹുമാനായ ഉസ്താദ് നിർവഹിച്ചു കഴിഞ്ഞു. അത് വിജയപ്രദമാക്കി പൂർത്തീകരിക്കാൻ അല്ലാഹു നമുക്ക് തോഫീക് ചെയ്യുമാറാട്ടെ. അതിന്റെ ഭാഗമാണ് സാന്ദനം. റൗദത്തു സാലിഹീൻ ദർസ് വിവിധങ്ങളായ രംഗത്ത് സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകമായി ഈ വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ രോഗ ചികിത്സ, വിധവ സഹായം, മുതല്യം സഹായം, അതുപോലെ തന്നെ ഭവന നിർമ്മാണ രംഗത്തുള്ള സഹായം തുടങ്ങിയ ഒരുപാട് പദ്ധതികൾ, സഹായങ്ങൾ നൽകാൻ വേണ്ടി ഈ വാർഷികാഘോഷത്തിന്റെ പ്രത്യേക ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഹിക്കമിയക്ക് വലിയൊരു ഉപഹാരം സമർപ്പിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റൗദത്തു സാലിഹീൻ ദർസിന്റെ അധ്യക്ഷൻ കൂടിയായ കെ സി ഉസ്താദ് ഇവിടെ അത് സഹായം ഉപഹാരം പ്രഖ്യാപിക്കുന്നു. അതിനുവേണ്ടി ഉസ്താദിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട മുഹയ്യസുന്ന പൊന്മുൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ സ്ഥാപനമായ ജാമിഅ ഹിക്കമിയ അതിൻ്റെ 25-ാം വാർഷികം ഉസ്താദ് നിങ്ങളെ അറിയിച്ചു. നമ്മുടെ ഈ ദർസിൽ 60-ഓളം കുട്ടികളാണ് ഇപ്പോഴുള്ളത്. അവർക്കുള്ള ഭക്ഷണേ നമ്മൾ സംഘടിപ്പിക്കേണ്ടതുള്ളൂ. അതേസമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് നേതൃത്വം നൽകുന്ന ആ മഹത്തായ സ്ഥാപനത്തിൽ 700 വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിച്ച് അവിടെ താമസിക്കുന്നവരുണ്ട്. വന്ന് പഠിച്ചു പോകുന്നവരും ഇംഗ്ലീഷ് മീഡിയവും ഒക്കെ ആയിട്ട് രണ്ട് 3000 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണത്. എന്നാൽ ആ 700 വിദ്യാർത്ഥികളുടെ ഭക്ഷണം ഒരു മാസത്തെ ചെലവ് അരി മാത്രം ഞാൻ ഇവിടുത്തെ കണക്ക് വെച്ച് പരിശോധിച്ചു. ഒരു മാസം കൊടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു സംഖ്യ അരി വേണം. അപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്ത് ഒരു സന്തോഷത്തിന് വേണ്ടി ഒരു ചെറിയ സാന്ത്വനം ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിൻ്റെ ദർസിലെ വിദ്യാർത്ഥികളുടെ ഭക്ഷണത്തിൻ്റെ വകുപ്പിലേക്ക് എൻ്റെ ദർസ് 40-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഒരു ഓർമ്മക്കായി 40 ചാക്ക് അരി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ സന്തോഷം ഈ സദസ്സിനെ ഞാൻ അറിയിക്കുകയാണ്. അത് ഏതാനും ആളുകൾ ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് വാട്സപ്പിലൂടെ കുട്ടികളോട് അഭിപ്രായം രേഖപ്പെടുത്തിയുള്ളൂ. അത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാഹ്. ഇനിയും ആ പദ്ധതിയിലേക്ക് ആരെങ്കിലും സംഭാവനകൾ ചെയ്യുന്നുണ്ടെങ്കിൽ സന്തോഷമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ ആളുകളുടെയും ആ നിയ്യത്തുകൾ അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. ആ സമ്മേളനം ബഹുമാനപ്പെട്ട ജാമിഅ ഹിക്കമിയയുടെ വലിയ പദ്ധതിയുണ്ട്, 5 കോടിയുടെ ഒരു പദ്ധതി. എന്തിനാണതെന്ന് ചോദിച്ചാൽ ആ സ്ഥാപനം മുന്നോട്ട് നയിക്കേണ്ടതിനാവശ്യമായ ഒരു സ്ഥിരം വരുമാനത്തിന് വേണ്ടി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാഹ്, എറണാട് താലൂക്ക് ജമീയത്തുൽ ഉലമ അതിൻ്റെ സെക്രട്ടറി ഇവിടെ ഉണ്ട്. അതിൻ്റെ കമ്മിറ്റിയിലുള്ള ആൾ തന്നെയാണല്ലോ ഞാനും. ഞങ്ങൾ കൂടി അതിനൊരു 10 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും അല്ലാഹു തആല പൂർത്തിയാക്കി തരുമാറാവട്ടെ. അതുകൊണ്ട് ഈ സമ്മേളനത്തിൻ്റെ എൻ്റെ ദർസിൻ്റെ 40-ാം വാർഷികത്തിൻ്റെ ഒരു ഉപഹാരമായി ഉസ്താദിൻ്റെ ദർസിന് നൽകപ്പെട്ട സദഖ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ആരും പോകരുത്. പ്രധാനപ്പെട്ട രണ്ട് പ്രഭാഷണം. ഒന്ന്, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ല
സെക്രട്ടറിമാരിൽ ഒരാളായ വടശ്ശേരി ഉസ്താദിൻ്റെ പ്രഭാഷണം, കൂടാതെ കെ സി ഉസ്താദിൻ്റെ പ്രഭാഷണവും അതിവിടെ നടക്കും. അതിന് മുൻപ് ബഹുമാനപ്പെട്ട എസ് ജെ എം സമസ്ത മുഅല്ലിം സംഘടനയായ എസ് ജെ എമ്മിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂടിയായ കെ പി എച്ച് തങ്ങൾ നമ്മെ ആശംസ നേർന്ന് നമ്മോട് സംസാരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. اللهم صل وسلم على رسولك سيدنا محمد وعلى ال سيدنا محمد يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم بمانപ്പെട്ട സയ്യിദുമാർ, പണ്ഡിതന്മാർ, മുതഅല്ലിമുകൾ, കാരണവന്മാർ, സഹോദര സഹോദരിമാർ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട കാര്യമായി ഈ സംരംഭം അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട കെ സി ഉസ്താദ് തൻ്റെ 21-ാമത്തെ വയസ്സിൽ ദർസ് രംഗത്തേക്ക് ഇറങ്ങുകയും അതിൻ്റെ 40-ാം വാർഷികം അതിവിപുലമായ രൂപത്തിൽ നടത്തുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ സുന്നി ജമീയത്തുൽ മുഅല്ലിമീൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചു കൊള്ളുന്നു. സുദീർഘമായി സംസാരിക്കാൻ പറ്റിയ സമയമല്ലാത്തതുകൊണ്ട്, എന്നാലും ബഹുമാനപ്പെട്ട വിദ്യാർത്ഥികളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വല്ലശർ കാലഘട്ടത്തിൻ്റെ ചുവരെഴുത്തുകൾ സാക്ഷിയാണ് എന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ചുവരെഴുത്തുകൾ വായിക്കാനും കാലഘട്ടത്തിലെ വിഷയങ്ങളോട് സംവദിക്കാനും നാം തയ്യാറാവണമെന്നും, അങ്ങനെ തയ്യാറാവുന്ന ഒരു സമൂഹത്തിന് മാത്രമേ ഏത് മേഖലയിലും പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ദർസ് ജീവിതമെന്ന് പറയുന്നത് പള്ളിയുടെ ഏതെങ്കിലും ഒരു പള്ളിയുടെ മൂലയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരവസ്ഥാ വിശേഷത്തിൽ നിന്ന് ആ ദർസിലെ ഉസ്താദിൻ്റെ ബഖ്തിയും അതുപോലെ അവിടുത്തെ കുട്ടികളുടെ പഠന രീതിയൊക്കെ കണ്ടുകൊണ്ട് ആദരവും ബഹുമാനവും ഒക്കെ കൽപ്പിച്ച് അവരെ സ്നേഹിച്ചിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നുവെങ്കിൽ കാലം അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി നിന്ന് സമൂഹത്തിൻ്റെ കലവിലകളോട്, സമൂഹത്തിൻ്റെ എല്ലാവിധ വിഷയങ്ങളോടും സംവദിക്കാനുള്ള ആർജവം നാം നേടിയെടുക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അടുത്തതായി ഹിക്കമിയ കോളേജിലെ മുദരിസ് ബഹുമാനപ്പെട്ട ഹസൻ ബാക്കി പല്ലാർ ഹിക്കമിയ സമ്മേളന സന്ദേശം നൽകി നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ക്ഷണിച്ചോളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فقد قال الله تبارك وتعالى إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا
റളിയല്ലാഹു അൻഹും വറദു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബ. وقال النبي صلى الله عليه وسلم اذا ظهر الفساد وسقط العالم فعليه لعنه الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ആദരണീയരായ സയ്യിദുമാർ, ഉലമാക്കൾ, മുതഅല്ലിമീങ്ങൾ, സ്നേഹജനങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മുബാറക്കായ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഇസ്ലാമിൻ്റെ സേവനപാതയിൽ വൈജ്ഞാനികമായ സാമൂഹികമായ സേവനങ്ങളുമായി 4 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന സന്തോഷവേള ഈ പ്രൗഢഗംഭീരമായ സദസ്സിൽ വെച്ചുകൊണ്ട് അഭിയന്യരായ ഷെയ്ഖുന മഹീസുന്ന ഉസ്താദ് പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, ഇതിൻ്റെ സംഘാടകർ സ്വപ്നം കാണുന്ന പദ്ധതികൾ വിപുലമായ രൂപത്തിൽ, സന്തോഷകരമായ രൂപത്തിൽ സമ്പൂർണമായി ആഘോഷിക്കുവാനും നടപ്പിലാക്കുവാനും പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. 40th വാർഷികത്തിന്റെ പ്രൗഢമായ പ്രഖ്യാപന സമ്മേളനത്തോടൊപ്പം ജാമിയ ഹിക്കമിയയുടെ കമ്മിറ്റി ഭാരവാഹി കൂടിയായ ആദരണീയരായ കെ സി ഉസ്താദ് ജാമിയ ഹിക്കമിയ സമ്മേളനത്തിന്റെ പ്രചാരണത്തിന്റെ ഒരു സദസ് കൂടിയായി ഈ സദസ്സിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പറയുകയുണ്ടായി, 60 കുട്ടികൾക്ക് താമസ, ഭക്ഷണ, പഠന സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങളും വിഷമങ്ങളും 3 അംഗമുള്ള കുടുംബത്തെ നയിക്കുന്ന ഒരു കുടുംബനാഥനോട് പറഞ്ഞറിയിക്കേണ്ടതില്ല. അവിടുത്തെ ഭക്ഷണത്തിൻ്റെ, അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ, അവിടുത്തെ കറണ്ടിൻ്റെ, ഫോണിൻ്റെ, ഭക്ഷണത്തിൻ്റെ എല്ലാം വരുന്ന ബാധ്യത എത്രമാത്രമാണെന്ന് ഏറ്റവും ചുരുങ്ങിയ 3 അംഗമുള്ള കുടുംബത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി അദ്ദേഹത്തെ അറിയാം. വ്യത്യസ്തങ്ങളായ മാതാപിതാക്കളുടെ മക്കൾ, അത് 50, 60, 70 ആകുമ്പോൾ അതിൻ്റെ ബാധ്യതയും മറ്റുള്ള ചെലവുകളും എത്രത്തോളം വരുമെന്ന് ഊഹിച്ചാൽ തന്നെ നമുക്കറിയാം. ദിനേനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മറ്റുള്ള ചെലവുകളും വില വർധനവുകളും കൂട്ടിയോജിപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാരം വീണ്ടും കൂടുകയാണ്. അത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് തന്നെ നടത്തുന്ന ഈ സ്ഥാപനം ഇനിയും വലിയ വലിയ ഭീമമായ തുക ആവശ്യമുള്ള പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ 40 അനുസ്മരിപ്പിച്ചുകൊണ്ട് 40 ചാക്കി അരി കമ്മിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി സഹകരിച്ച എല്ലാവർക്കും ഇരുവീട്ടിലും സന്തോഷവും ബറക്കത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എന്തു ആശിക്കുകയാണ്. നമ്മുടെ സമ്മേളന പ്രമേയം വീണ്ടെടുപ്പിന്റെ കാൽ നൂറ്റാണ്ടി എന്നാണ്. ആ പ്രമേയം അറിയിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഈ സമ്മേളനത്തിന്റെ 1-ാമത്തെ ഭാഗമായ 40th വാർഷികം, അത് മഹത്തായ പള്ളി ദർസിന്റെ മഹത്തായ 40th വാർഷികമാണ്. അഭിയന്നരായ ഷെയ്ഖുന പറയുകയുണ്ടായി, വിശുദ്ധ ഇസ്ലാമിന്റെ വികസനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് സ്ഥാപിതമായ പാഠ്യപദ്ധതിയാണ് പള്ളി ദർസ് എന്ന് പറയുന്നത്. തങ്ങളുടെ കാലത്ത് തന്നെ ഇസ്ലാം ഇവിടെ എത്താൻ ഭാഗ്യമുള്ളത് നമുക്ക് സ്വഹാബത്തുൽ കിറാം സ്ഥാപിച്ചതും നമ്മുടെ നാടുകൾ പള്ളി ഉണ്ടാക്കുകയും ആ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മതപഠനം ആരംഭിക്കുകയുമാണ്. അങ്ങനെയാണ് നമ്മുടെ പള്ളിയിലെ, നമ്മുടെ കേരളക്കരയിലെ എല്ലാ പള്ളികളിലും അതിശക്തമായ രൂപത്തിലും വ്യാപകമായ രൂപത്തിലും പള്ളി ദർസുകൾ പ്രചുരപ്രചാരം നേടിയത്. നാം ഇന്ന് കാണുന്ന നമ്മുടെ മദർസയിലെ ഉസ്താദുമാർ, നമ്മുടെ പള്ളിയിലെ ഇമാമുമാർ, പള്ളിയിലെ ഖതീബുമാർ, പള്ളിയിലെ മുദരിസുമാർ, വാങ്ങി വിളിക്കുന്ന ഉസ്താദുമാർ, നമ്മൾക്ക് ലേഖനങ്ങൾ എഴുതുന്ന എഴുത്തുകാർ, ഗണ്ഡന മണ്ഡല രംഗത്ത് പ്രാഗൽഭ്യ തെളിയിച്ച ആളുകൾ തുടങ്ങി വിശുദ്ധ ഇസ്ലാമിന്റെ കർമ്മരംഗത്ത് ചെറിയ നിലക്കും വലിയ നിലക്കും സേവനം ചെയ്യുന്ന ആരെല്ലാം ഉണ്ടോ അവരെല്ലാം വളർന്നു വരുന്ന മേഖലയാണ് പള്ളി ദർസ് എന്ന് പറയുന്നത്.
നന്നായി പഠിക്കുന്നവരുണ്ടാകും, പഠനം കുറഞ്ഞവരുണ്ടാകും. ആ പറഞ്ഞ പഠനം കുറഞ്ഞ കുട്ടികൾ പോലും മതബോധമുള്ള ഒരു പ്രവർത്തകനായി, ഒരു കുടുംബനേതനായി, ഒരു നാട് ഭരിക്കുന്നവനായി, ഒരു സ്ഥാപനം ഭരിക്കുന്നവനായി മാറുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. ഏതെല്ലാം നാടുകളിൽ മതപരമായിരിക്കുന്ന ചുറ്റുപാടുകളും പുരോഗതിയും കാണുന്നുണ്ടോ അതിന്റെ പിന്നിൽ ഒരു ദർശനം പഠിച്ച വിദ്യാർത്ഥിയുടെ, ഒരു അധ്യാപകന്റെ, ഒരു മുദരിസിന്റെ, ഒരു മുഅല്ലിമിന്റെ, ഒരു മുഅദ്ദിനിന്റെ, ഒരു ദാഴിയുടെ കൈ അതിന്റെ പിന്നിൽ കാണാൻ സാധിക്കും. ആ രൂപത്തിൽ നൂറ്റാണ്ടുകളായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പള്ളി ദിവസം വിപുലമായി മുന്നോട്ട് നയിക്കുമ്പോൾ നമുക്കറിയാം 50, 60, 70, 100, 200 കുട്ടി പഠിക്കുന്ന ദർസുകൾ നമ്മുടെ കേരളക്കരയിൽ, വിശിഷ്യ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിരവധി എണ്ണാനുണ്ടായിരുന്നു ഒരു 25-30 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇന്ന് പക്ഷേ വിരലെണ്ണാ മാത്രം കുട്ടികളുള്ള ദർസുകൾ തന്നെ വളരെ തുച്ഛമാണ്. അത് തന്നെ എട്ടേകാലം ആകുമ്പോഴേക്കും സ്കൂളിൽ പോയി അഞ്ചരാകുമ്പോഴേക്കും തിരിച്ചു വന്ന് ആ കുറഞ്ഞ നേരത്ത് ദർസ് പഠിക്കുന്ന അവസ്ഥയാണ് പേരിനെങ്കിലും ദർസുള്ള പള്ളികളിൽ കാണാൻ കഴിയുന്നത്. സാമ്പത്തികമായ പുരോഗതി ഉണ്ടായപ്പോൾ സമസ്ത കല ജമിയത്തുലമായി ഉണ്ടായ ഭിന്നിപ്പിന്റെ സമയത്ത് 1989-90 കാലഘട്ടങ്ങളോടെ പള്ളി ദർസിന്റെ ആ നല്ല കാലഘട്ടം അവസാനിച്ചു. ഒരുപാട് സ്ഥാപനങ്ങളിൽ നിന്ന് പ്രഗത്ഭരായ ഉസ്താദുമായി ഇറങ്ങി വരേണ്ടി വന്നു. ഒരുപാട് ഭക്ഷണ വീടുകൾ മുത്താലിമയിലേക്ക് വിലക്കേർപ്പെടുത്തപ്പെട്ടു. അങ്ങനെ ഈ വൈജ്ഞാനികമായിരിക്കുന്ന പ്രസരണത്തിന് ക്ഷീണം സംഭവിച്ചപ്പോൾ അഭിമന്യര സുൽത്താനുലമ കാന്തപുരം ഉസ്താദ് നേതൃത്വത്തിൽ പറയുകയുണ്ടായി, മർക്കസ് മോഡൽ സ്ഥാപനങ്ങൾ എല്ലായിടത്തും ഉണ്ടായേ പറ്റൂ. എറണാകുളം സമ്മേളന പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിനനുസരിച്ചു കൊണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എന്തിനു വേണ്ടി? നാം പള്ളി ദിവസം ശുഷ്കിച്ചുകൂടാ. നമ്മുടെ ദീനിന്റെ എല്ലാ പ്രവർത്തന മേഖലകളിലും പ്രവർത്തനം ഉണ്ടാകുന്ന സ്ഥാപനം അത് പള്ളി ദിവസമാണ്. അത് തങ്ങൾ സ്വന്തമായി തങ്ങൾ കാലത്ത് തന്നെ മദീനയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ പാരമ്പര്യമായി മുന്നോട്ട് ഗമിക്കുന്ന ഈ സ്ഥാപനം രാഷ്ട്രീയപരമായ സാമൂഹികമായ ചുറ്റുപാട് കാരണമായി ശുഷ്കിച്ചുകൂടാ എന്ന നിർബന്ധ ബുദ്ധി അക്കാലത്തെ പണ്ഡിതന്മാർക്കുണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ ജില്ലകളിലും നമ്മുടെ ജില്ലയിലും പരിസര ജില്ലകളിലുമെല്ലാം ഒന്നല്ലെങ്കിൽ രണ്ടും മൂന്നുമായി നിരവധി സ്ഥാപനങ്ങൾ ആവശ്യം പോലെ ഉയർന്നു വരികയുണ്ടായി. അതുകൊണ്ട് തന്നെ 200 കുട്ടി പഠിക്കുന്ന ദർസുകൾ ഇന്ന് എണ്ണാനില്ലെങ്കിലും 200, 50 അതുപോലെ 300, 400, 600, 700 കുട്ടി പഠിക്കുന്ന അനവധി നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് എണ്ണിപ്പറയാൻ കഴിയും. ശക്തന്മാരാകുന്ന പ്രഗത്ഭന്മാരാണ് മുദരിസ്സുമാരും ഉസ്താദുമാരും അധ്യാപകന്മാരും ചേർന്ന്, അതുപോലെ ഭാരവാഹികൾ ചേർന്ന് നല്ല നല്ല ഉൽപ്പന്നങ്ങളെ ഈ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, നമ്മുടെ നജാത്ത് പോലെയുള്ള, ഹിക്കമിയ പോലെയുള്ള, മയദിന പോലെയുള്ള, മർക്കസ് പോലെയുള്ള, മജ്മയ പോലെയുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ ഉയർന്നു വരികയുണ്ടായി. സമൂഹത്തിന് സാമ്പത്തികമായ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായെങ്കിലും മതപരമായുള്ള പിന്നോട്ടടിക്കൽ ഒരു വേള പരിഹരിക്കാൻ അതേ നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മുത്തലിമീങ്ങ സദാ കയറി ഇറങ്ങുന്ന വീടുകൾ ഇന്ന് ഇവിടെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഓരോ വീട്ടും മുത്തലിം ഉണ്ടാകുന്ന അവസ്ഥ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നു. എന്നാലും മതരംഗത്തും ഭൗതിക രംഗത്തും പഠിപ്പിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, പഠിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ട് ഇന്ന് സന്തോഷകരമായ അന്തരീക്ഷം നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. നമ്മുടെ മഞ്ചേരിയും പരിസരവും ഒരു കാലത്ത് പണ്ഡിതന്മാരെ കൊണ്ടും പ്രഗത്ഭരായിരിക്കുന്ന സൂഫിയാക്കളെ കൊണ്ടും നിബിഡമായിരുന്നു. നമുക്കറിയാം മഞ്ചേരി ഇബ്രാഹിം മുസ്ലിയാർ, അതുപോലെ തൈജുൽ ഫുത്തുവിന്റെ ഉടമസ്ഥനാകുന്ന നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ. ഇന്നും പ്രയാസം ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അദ്ദേഹം രചിച്ച തൈജുൽ ഫുത്തുവാണ് നാം അഭയമായി സ്വീകരിക്കുന്നത്. അത്ര വലിയ വലിയ ജിബാല പോലെയുള്ള പണ്ഡിതന്മാർ ഇവിടെ വിലസിയിരുന്ന നേതൃത്വം നടത്തിരുന്ന ഒരു പ്രദേശമായിരുന്നല്ലോ മഞ്ചേരി പരിസരവും. എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ മുത്തലിമീങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമായിരുന്നു മഞ്ചേരി പരിസരവും. എന്നേക്കാൾ എനിക്ക് ആ സംഭവം അറിയാം, ചരിത്രം അറിയാം. പക്ഷേ ഒരു വേള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹികമായ, രാഷ്ട്രീയപരമായ, സാമ്പത്തികമായ ചില നീക്കുപോക്കുകളും ചില പ്രയാസങ്ങളും ചില സാഹചര്യങ്ങളും മാറി മാറി മറിഞ്ഞു വന്നപ്പോൾ വീടുകൾ മുത്താലിന് കുറയാൻ തുടങ്ങി, പള്ളികൾ ദർശനം ഇല്ലാതാകാൻ തുടങ്ങി, ഉള്ള ദർശനം കുട്ടി കുഞ്ഞുങ്ങൾ കുറയാൻ തുടങ്ങി, പുത്തനാശയക്കാർ കുറേശ്ശെ കുറെ നാമ്പെടുക്കാൻ തുടങ്ങി. അതാണ് ഉണ്ടാവുക. ഈ ദർസും ഈ മുത്താലിമീങ്ങളും ഈ മുദരിസുമാരും ശുഷ്കും തോറും പുത്തനാശയങ്ങളും അതുപോലെ യുക്തിവാദങ്ങളും ഭൗതികവാദങ്ങളും മറ്റൊരു മാടിത്തരങ്ങളും തറപൊക്കിക്കൊണ്ടേയിരിക്കും.
അതിന്റെ ഭാഗമായ മഞ്ചേരിയിൽ കണ്ടാൽ ആലിമാണ് തോന്നുന്ന രൂപത്തിൽ വലിയ താടിയും വലിയ തലപ്പാവും നീളം കുപ്പായം ധരിച്ചുകൊണ്ട് ഒരു കാലത്ത് മഞ്ചേരി പരിസരവും സന്തോഷകരമാക്കുന്ന മുത്തഅല്ലിമീങ്ങളും ആലിമീങ്ങളുമായിരുന്നെങ്കിൽ ഇന്ന് തബലീഗി ജമാഅത്തിന്റെ പ്രവർത്തകന്മാരായി സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധ ശക്തികൾ അവിടെ തലയുയർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ മഞ്ചേരി ഉണ്ടാകാൻ തുടങ്ങി. സ്വസ്ഥമായി മാനസികമായ സമാധാനമുള്ള ആത്മീയബോധമുള്ള ഒരു ജുമയ്ക്ക് വരെ പങ്കെടുക്കാൻ പറ്റാത്ത ചുറ്റുപാട് മഞ്ചേരിയിലും ടൗണിലും പരിസരത്തും നടമാടാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോഴാണ് ബഹുമാനപ്പെട്ട നെല്ലിക്കുന്ന് ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ദർജയേറ്റ് കൊടുക്കുമാറാകട്ടെ, കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാര്, അതുപോലെ എടൈപ്പാലം, പാണക്കാട്, ശിഹാബ് തങ്ങൾ തുടങ്ങിയ മഹാന്മാർ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമ ചടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ഈ പോക്ക് പോകാൻ അനുവദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ജാമിഅ ഹിക്കമിയ എന്ന പേരിൽ മലപ്പുറം ജില്ലാ ജമിയത്തുൽ ഉലമയിൽ സ്ഥാപനം ഉണ്ടാക്കുകയും അങ്ങനെ ചെറിയ ചെറിയ നിലക്ക് തുടങ്ങി ഇന്ന് വലിയ സ്ഥാപനമായി മുന്നേറുകയാണ്. NSS-ന്റെയും അതുപോലെ ക്രിസ്ത്യാനികളുടെയും സ്ഥാപനമല്ലാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാനും പഠിപ്പിക്കാനും ആവശ്യമായ ഒരൊറ്റ സ്ഥാപനം മഞ്ചേരി പരിസരത്ത് ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഹദീജ ഇംഗ്ലീഷ് മീഡിയം എന്ന പേരിൽ ജാമിഅ ഹിക്കമിയയ്ക്ക് കീഴിലായിക്കൊണ്ട് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ തുടക്കം കുറിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ ഉന്നതമായ നിലവാരത്തിലും പഠന പുരോഗതിയിലുമായി വലിയ പ്രശസ്തമായ രൂപത്തിലാണ് ആ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആവശ്യമായി വന്നപ്പോൾ മലയാളം മീഡിയം സ്കൂൾ തുടങ്ങി, അതുപോലെ ആർട്ടിസ്റ്റ് കോളേജ് തുടങ്ങി, അതുപോലെ വിദ്യാർത്ഥിനികൾക്ക് മാത്രമായി വനിതാ കോളേജ് തുടങ്ങി. ആവശ്യമായ എല്ലാ വികസനങ്ങളും അപ്പപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നവിടെ 700-ഓളം വരുന്ന വിദേശ വിദ്യാർത്ഥികൾ പഠനവും ഭക്ഷണവും താമസവും ചികിത്സയും താമസവും എല്ലാം സൗജന്യമായി നൽകിക്കൊണ്ട് അവിടെ സ്ഥാപിച്ചു സ്ഥാപനത്തിൽ താമസിച്ച് പഠിക്കുകയാണ്. അതെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു പറയുന്നില്ല. അവർക്ക് വേണ്ടി വരുന്ന ഭക്ഷണ ചെലവിലേക്ക് മാത്രം ദിനേന 50,000 rupees ചെലവ് വരുന്നുണ്ട്, ഭക്ഷണ ഫണ്ടിലേക്ക് മാത്രം. നിർമ്മാണ പ്രവർത്തനങ്ങളോ മറ്റുള്ള പ്രവർത്തനങ്ങളോ ശമ്പളമോ അല്ലെങ്കിൽ ബാക്കിയുള്ള കറണ്ട് ബില്ല് പോലത്തൊന്നും അതിലേക്ക് വരുന്നില്ല. ഭക്ഷണ വകുപ്പിലേക്ക് മാത്രം 50,000 rupees ദിനേന വരുമ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ, ഒരു മാസം 10-15 lakhs rupees അത് അഭിവന്ദ്ര ഷേഖുന മുഹീസുന ഉസ്താദ് തന്നെ ഉണ്ടാക്കേണ്ട അവസ്ഥയാണുള്ളത്. ഉസ്താദിനാണെങ്കിലോ നാം അങ്ങനെ ഭൗതികമായ രംഗത്തേക്ക് പറഞ്ഞയക്കേണ്ട ഒരു പ്രഗത്ഭനായ പണ്ഡിതനല്ല മഹാനായ ഷേഖുന പൊന്മള ഉസ്താദ്. ഞാൻ പരത്തി പറയുന്നില്ല, ഒരുപാട് പ്രസംഗങ്ങൾ ഇവിടെ നടക്കുന്നു വരാനുണ്ട്. ഞാൻ ഒന്നിനോട് ഉദാഹരണം മാത്രം പറഞ്ഞ അവസാനിപ്പിക്കാം. സുൽത്താനുലമ എ പി ഉസ്താദ് അല്ലാഹു സുബ്ഹാനഹു വതആല ദീർഘായുസ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏക മകനാണ് ഉസ്താദിനുള്ളത്. ആ ഏക മകനെ ഷെയ്ഖുന എ പി ഉസ്താദ് ഓതാൻ വേണ്ടി പറഞ്ഞയച്ചത് അഭിമന്യരായ മുഹീസുന്ന പൊന്മള ഉസ്താദ് ദർസിലേക്കാണ്. വേറൊന്നും നാം ആലോചിക്കേണ്ടതില്ലല്ലോ. കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങൾ ആവശ്യമായ എല്ലാ സ്ഥലങ്ങളിലുമുള്ള പഠന കേന്ദ്രങ്ങളും പള്ളി ദർസുകളും അറബിക് കോളേജുകളും ഭൗതിക കോളേജുകളും എ പി ഉസ്താദ് അറിയുന്നത് പോലെ അറിയുന്ന ഒരാളും ഇന്ന് നമ്മുടെ അറിവിൽ ഉണ്ടാവുകയില്ല. ആ അഭിമന്യരായ സുൽത്താനും അവിടുത്തെ ഏക മകനെ ഓതാൻ വേണ്ടി പറഞ്ഞയച്ചതും ഹാഫിദായതിന് ശേഷം പറഞ്ഞയച്ചത് അഭിമന്യരായ ഷെയ്ഖുന ദർസിലേക്കാണ്. പൂർണ്ണമായി ദർസിൽ പഠിച്ച് ശേഷമാണ് മർക്കസിൽ പോയി സക്കാഫിയായി ആ പഠനം പൂർത്തിയാക്കുന്നത്. അഭിമന്യരായ കൊട്ടൂർ ഉസ്താദിന്റെ പ്രഗത്ഭരായ ശിഷ്യനാണ് അഭിമന്യരായ മുഹീസുന ഉസ്താദ്. ആ ഉസ്താദിന്റെ ദർസിലേക്കാണ് കൊട്ടൂർ ഉസ്താദിന്റെ മകൻ ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ കുട്ടിയെ ഓതാൻ പറഞ്ഞയച്ചത്. ബഹുമാനപ്പെട്ട അണ്ടോണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ മിസ്രിൽ പോയി പഠിച്ച് വരുമ്പോൾ പറഞ്ഞു, ഞാൻ കുറച്ചു കാലം പൊന്മള ഉസ്താദിന്റെ കൂടെ ചമ്മാട് രണ്ടാം മുദരിസായി നിൽക്കാൻ ആഗ്രഹിക്കുകയാണ്. മുദരിസാകാനല്ല പഠിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ അനുഭവം ഞാൻ നിങ്ങൾ പങ്കുവെക്കുകയാണ്. ഇങ്ങനെ പ്രഗത്ഭന്മാരാകുന്ന ഉസ്താദുമാർ, പ്രഗത്ഭന്മാരാകുന്ന നേതാക്കന്മാർ ഒന്ന് പഠിക്കാൻ അവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സ്ഥാപനമാണ് അഭിമന്യരായ പൊന്മള ഉസ്താദിന്റെ ദർസ്. അപ്പൊ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും നമുക്ക് ആ ഉസ്താദിനെ വൈജ്ഞാനികമായ ഉപയോഗപ്പെടുത്തേണ്ട സമയത്ത് ഈ കുട്ടികളുടെ ഭക്ഷണത്തിന് വേണ്ടി, വിഭവത്തിന് വേണ്ടി, സിമെന്റിന് വേണ്ടി, കമ്പിക്ക് വേണ്ടി, കല്ലിന് വേണ്ടി സ്വദേശത്തും വിദേശത്തും സമയം ചെലവഴിക്കാൻ നാം അനുവദിക്കാൻ പാടില്ല. നാം കുറ്റക്കാരായി മാറും, നാം കുറ്റക്കാരായി മാറും. അതുകൊണ്ട് തന്നെ സിൽവർ ജൂബിലി പ്രമാണിച്ചുകൊണ്ട് അഭിമന്യരായ ഷെയ്ഖുന ആശ്വാസം കൊടുത്ത് ഉള്ള സമയം മുഴുവൻ ദർശനത്തേക്കും തദ്രീസ് രംഗത്തേക്കും മാത്രം ചെലവഴിച്ച് വൈജ്ഞാനികമായി സമൂഹത്തിന് ഗുണം കിട്ടാൻ വേണ്ടി, ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി സ്ഥിര വരുമാന പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഏറനാട് താലൂക്ക് നേരത്തെ പറഞ്ഞ 10 lakhs ഫണ്ട് സ്വരൂപിക്കുന്നത്. അഭിമന്യരായ ഷെയ്ഖുനയുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അതിലേക്ക് 1,50,000,000 fund സ്വരൂപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നാടിന്റെ വിവിധ
തങ്ങളുടെ ഓരോ ആളുകളും ഒന്നായി സഹകരിച്ചാൽ ഇൻഷാല്ലാ ആ പ്രാഗൽഭ്യമുള്ള ഉസ്താദിന്റെ വൈജ്ഞാനികമായ സേവനം ഈ സമൂഹത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കും, സാധിക്കണം. അതിനുവേണ്ടിയാണ് നാം സിൽവർ ജൂബിലി ഭാഗമായി ഇതുപോലെയുള്ള പ്രചരണ സമ്മേളനങ്ങളും പ്രചണ്ഡമായ പ്രചരണങ്ങളും നടത്തിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നത്. ഇന്ന് മഞ്ചേരി അങ്ങാടിയിൽ ബസ് സ്റ്റാൻഡ് മുഖത്ത് മുന്നിലായി ഉണ്ടാക്കിയ നമ്മുടെ സുന്നി പള്ളി, കെമിയ പള്ളി ഇല്ലായിരുന്നുവെങ്കിൽ പ്രേമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾ എവിടെ ജുമാക്ക് പോകും? സ്വഹീയായ രൂപത്തിൽ ഷാഫി മദ്ഹബ് അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു ഹറാമും കറാത്തും വരാത്ത ജുമാ നമുക്ക് മഞ്ചേരി കിട്ടുമോ? തലപ്രസംഗമില്ലാത്ത, പരിഭാഷയില്ലാത്ത, പുത്തനാശയക്കാരനായ ഇമാം അല്ലാത്ത ഒരു ഇമാം ഉള്ള പള്ളി ജുമാസ്കരിക്കാൻ നമുക്ക് ലഭിക്കുമോ? ഇല്ല എന്നതല്ലേ സത്യം. അങ്ങനെ ഓരോ വിഷയം എടുത്ത് പരിശോധിച്ചാലും വൈജ്ഞാനികമായി ഇന്ന് ഇൻഷാല്ലാ മഴ വന്നതുകൊണ്ട് സന്തോഷമായി. അല്ലാതിരുന്നാൽ പരിസര പ്രദേശങ്ങളെ മുഴുവൻ സമ്പന്നരുടെ മക്കളും പഠിക്കുന്നത് NSS-ന്റെയും അതുപോലെ ക്രിസ്ത്യാനികളുടെയും കോളേജിലാണ്. സ്കൂളിനെ പഠിക്കലെത്തുമ്പോൾ തട്ടം എടുത്തുകൊണ്ട് മടക്കി ബാഗിൽ വെച്ചുകൊണ്ടല്ലാതെ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കടക്കാൻ കഴിയില്ല. നെഞ്ചത്ത് കുരിശ് വരച്ചുകൊണ്ടല്ലാതെ പഠിക്കാൻ കഴിയില്ല. ജുമാന്റെ സമയത്ത് പോലും പരീക്ഷയും ക്ലാസ് നടക്കുന്ന നടന്നുകൊണ്ടല്ലാതെ പഠിക്കാൻ കഴിയില്ല. ആ അന്തരീക്ഷം മാറി ഇന്ന് ഇസ്ലാമിയ ചുറ്റുപാട് വെച്ചുകൊണ്ട് തന്നെ ഫാത്തിഹയും സലാത്തും ചൊല്ലിക്കൊണ്ട് തന്നെ റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു ഹദീസ് ഓതിക്കൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് ആദർശം പണയം വെക്കാതെ വിശ്വാസം കളഞ്ഞു കുളിക്കാതെ പഠിക്കാൻ ഉള്ള അവസരം ഇക്കമിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന മതപരംഗത്തുള്ള ആ ശുഷ്കിച്ചരംഗം ആ മഞ്ചേരിയും പരിസരത്തുണ്ടായിരുന്ന ഉലമായിന്റെയും മുത്തഅല്ലിമീങ്ങളുടെയും നിറസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സമൂഹത്തിന്റെ സിനിമയുടെയും മദ്യത്തിന്റെയും മദിരാക്ഷിയുടെയും പലിശയുടെയും കറക്കം കൂടിയിട്ടുണ്ട്. അതുപോലെ സ്വസ്ഥമായ രൂപത്തിൽ ദുമേസ്കരിക്കാൻ പറ്റാത്ത അവസരമുണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൗതിക രംഗത്ത് ഉയർന്നു പഠിക്കാൻ ആവശ്യമായ ഇംഗ്ലീഷ് മീഡിയങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, പക്ഷേ മതബോധത്തോടുകൂടെ പഠിക്കാൻ സൗകര്യമില്ലാത്ത അവസരം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളെ വീണ്ടെടുപ്പിന്റെ ആ കാൽ നൂറ്റാണ്ടെന്ന് വെച്ചുകൊണ്ടാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. മതപരമായി, ഭൗതികപരമായി, സാമ്പത്തികമായി, സാമൂഹികമായി പിന്നോട്ട് നിൽക്കുന്ന ആ അവസ്ഥയിൽ മാറി കാൽ നൂറ്റാണ്ടോളമായി ജാമിഅ ഹിക്കമിയ ഈ പ്രദേശത്തെ ജനങ്ങളെ മുന്നോട്ട് നയിക്കാൻ നേതൃപദവിയിലുണ്ട്. ആ സ്ഥാപനം നയിക്കുന്നത് സമസ്തകൾ ജമിയത്തുലമ എന്നതാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരോടും സംഘകുടുംബത്തിലെ മുഴുവൻ നേതാക്കളോടും അണികളോടും ഈ വരുന്ന ഏപ്രിൽ മാസത്തിലെ 20, 21, 22 തീയതികളിൽ നടക്കുന്ന സമ്മേളനങ്ങൾ, ഷെയ്ഖുനാ പറഞ്ഞ പോലെ അതിനു മുമ്പ് തന്നെ ഒരാഴ്ച മുമ്പ് നടക്കുന്ന സമ്മേളനങ്ങൾ, ഈ വരുന്ന തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നടക്കുന്ന ഷാഫി സക്കാഫിയുടെ ഖുർആൻ പ്രഭാഷണം, എല്ലാത്തിലും ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും സഹായവും ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ നമ്മുടെ ജമിയത്തുൽ മുഅല്ലിമീന്റെയും അതുപോലെ മുസ്ലിം ജമാഅത്തിന്റെയും ജമിയത്തുൽ ഉലമായുടെ എല്ലാ നേതാക്കൾ ഈ സ്റ്റേജിൽ ഉപേക്ഷിച്ചായത് കൊണ്ട് ഞാൻ ഓർപ്പെടുത്തുന്നു, നമ്മുടെ മദ്രസ കേന്ദ്രമാക്കിക്കൊണ്ട് വിഭവ സമാഹരണം എന്ന പേരിൽ അരിയും പഞ്ചസാരയും വെളിച്ചെണ്ണയും തേങ്ങയും നമ്മുടെ ഹിക്കമിയിലേക്ക് ഒഴുകേണ്ടതുണ്ട്. അഭിയന്തരായ തങ്ങൾ ഇവിടെ ഉണ്ട്. മലപ്പുറം ജില്ലാ ജമിയത്തുൽ മുഅല്ലിമീന്റെ ശ്രദ്ധയിൽ അത് പെടുത്തിയിട്ടുണ്ട്. അവരെല്ലാം കൂടെ ബന്ധപ്പെടുമ്പോൾ ആവശ്യമായ രൂപത്തിൽ സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ പിന്തുണ നിങ്ങളൊക്കെ അർപ്പിക്കണമെന്നും അഭിയന്തരായ കെ സി ഉസ്താദിന്റെ സ്വപ്ന പദ്ധതിയായ ഒരുപാട് പദ്ധതികൾ ഇവിടെ ഉസ്താദുമാർ അവതരിപ്പിക്കുകയുണ്ടായി. ആ പദ്ധതികൾ വിചാരിച്ചതിലും ഭംഗിയായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് വളരെ വിപുലമായ രൂപത്തിൽ പൂർത്തിയാക്കാൻ അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും സഹോദരന്മാരെ. ഒരു ആശംസാ പ്രസംഗം കൂടി. നമുക്കറിയാം അരീക്കോട് മജ്മഅ് നമ്മുടെ തൊട്ടടുത്ത സ്ഥാപനമാണ്. അതിലെ പ്രതിഭാശാലികളായ സിദ്ദീഖ്മാർ, അതിൽ നിന്ന് പുറത്തു വന്ന ആളുകൾ മതരംഗത്തും ഭൗതിക രംഗത്തും വലിയ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ ഒട്ടുക്കും. തളിപ്പറമ്പിലെ സർ സയ്യിദ് ഗവൺമെന്റ് കോളേജിലെ പ്രൊഫസർ സിദ്ദീഖിയാണ്. തിരൂർ തുഞ്ചൻ കോളേജ് പ്രൊഫസർ സിദ്ദീഖിയാണ് തരികെട്ട് കെട്ടിയ മജ്മഅ്ന്ന് പാസ്സായ ആൾ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ മില്ലിയയിൽ PhD ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ദീഖിമാർ
അതൊക്കെ ഭൗതിക രംഗത്ത് ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്യുന്ന സിദ്ദീഖിമാരാണ് അരീക്കോട് മജ്മുഅിന്റെ സന്തതികൾ. ഉള്ളാൾ ദേവ കോളേജ്, മദ്ഹർ മഞ്ചേശ്വരം, മുഹിമ്മാത്ത് പുത്തിങ്ങ, അൽമക്കർ തളിപ്പറമ്പ്, നോളജ് സിറ്റിയിലെ ഷെരിയ സിറ്റിയിൽ ഒക്കെയും മതരംഗത്ത് പ്രൊഫസർമാരും പ്രിൻസിപ്പൽമാരുമായിട്ട് സേവനം ചെയ്യുന്ന ഈ സിദ്ദീഖിമാരെ വാർത്തുവിടുന്ന അരീക്കോട് മജ്മുഅിലെ പ്രഗത്ഭനായ പ്രിൻസിപ്പാൾ, ഒരുപക്ഷെ നമ്മുടെ സാധാരണക്കാർക്കൊന്നും അറിയണമെന്നില്ല, ബഹുമാന്യനായ അബ്ദുൽ ഖാദർ അഹ്സനി ചാപ്പനങ്ങാടി, പലപ്പോഴും പല വിഷയങ്ങൾ അവതരിപ്പിക്കാനും ക്ലാസ് എടുക്കാനും വേണ്ടി നജാത്തും അദ്ദേഹത്തിന്റെ സഹായം തേടാറുണ്ട്. ബഹുമാന്യനായ അബ്ദുൽ ഖാദർ അഹ്സനി ചാപ്പനങ്ങാടി നമ്മോട് ആശംസിക്കുന്നു, അദ്ദേഹത്തെ ബഹുമാന ആദരവുകളോടുകൂടി ക്ഷണിക്കുന്നു. അരീക്കോട് മജ്മുഅ് ദേവ കോളേജിന്റെ പ്രിൻസിപ്പാളാണ് അദ്ദേഹം, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹിൽ ഫായിദീന ബിറള്ളാഹ് അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പണ്ഡിതരെ, സുന്നി പ്രവർത്തകർ, വളരെ മുബാറക്കായ ബർക്കത്താക്കപ്പെട്ട ഒരു വേദിയിലാണ് നാം ഉള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട കെ സി ഉസ്താദിൻ്റെ റൗദത്തു സ്വാലിഹീൻ ദർസിൻ്റെ 40th വാർഷിക ആഘോഷ പ്രഖ്യാപന വേളയിലാണിപ്പോൾ. നമുക്കറിയാം, അല്ലാഹു തആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ ഖൈറാണ് ഒരു പണ്ഡിതനാക്കുക എന്നത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു വിഷയമാണ്. എന്നാൽ അതോടൊപ്പം ആ പഠിച്ച പാണ്ഡിത്യം, ആ ഇൽമ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ, അത് പ്രസരണം ചെയ്യാനുള്ള ഒരു തൗഫീക്കും കൂടി കിട്ടുക എന്നുള്ളത് മഹത്തായൊരു ഭാഗ്യമാണ്. പഠിച്ച് ഉന്നതമായ പാണ്ഡിത്യം നേടിയ ഒരുപാട് പ്രതിഭകൾ ഒരുപക്ഷെ പലരും നമ്മുടെ ലോകത്തുണ്ടെങ്കിലും എല്ലാവർക്കും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു തൗഫീക്ക് പലപ്പോഴും ലഭിക്കാറില്ല. ബഹുമാനപ്പെട്ട കെ സി ഉസ്താദിന് ഇക്കഴിഞ്ഞ 40 വർഷക്കാലം, 39 വർഷം പൂർത്തിയായി, 40th വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. ഇത്രയും കാലം മുടങ്ങാതെ ആദ്യ കാലഘട്ടത്തിൽ പള്ളി ദർസുകളിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ സാധിച്ചു. അതിൻ്റെ ആ പണ്ഡിതന്മാരുടെ നീണ്ട ഒരുപാട് നിര നമുക്ക് ഈ വേദിയിൽ, ഈ സദസ്സിലുമൊക്കെ കാണാനാവുന്നുണ്ട്. ഈ ഒരു വലിയ ഭാഗ്യം അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകി എന്നുള്ളത് ഈ ചടങ്ങിൻ്റെ വളരെ ഒരു പ്രാധാന്യത്തെ വിളിച്ചോതുന്നുണ്ട്. ഇനിയും ദീർഘകാലം നമ്മുടെ ഈ ദർസി മേഖലയിൽ ഒരുപാട് പ്രതിഭകളെ വാർത്തെടുക്കാൻ, അത് കേവലം ഒരു ക്ലാസ് എടുക്കൽ ചടങ്ങ് മാത്രമല്ല, കൃത്യമായ തർബിയത്തിലൂടെ. നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ നജാത്തിൻ നാട്ടിൽ തന്നെ ഉസ്താദിൻ്റെ സേവനം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ നജാത്ത് താഴ്വ കോളേജിൽ കൃത്യമായി വിർദുൽ ലത്തീഫും അതുപോലെയുള്ള ഓരോ ചടങ്ങുകളും കൃത്യമായ തർബിയത്തിലൂടെ വിദ്യാർത്ഥികളെ ആത്മീയ രംഗത്ത് വളർത്തിക്കൊണ്ടുവരുന്ന ഉസ്താദിൻ്റെ പ്രത്യേകമായ ഒരു കഴിവ് നമ്മുടെ ഈ പരിപാടിയുടെ, ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ടൈറ്റിൽ തന്നെ നമുക്കത് നമ്മോട് വിളിച്ചോതുന്നുണ്ട്. അല്ലാഹു തആല ഇനിയും ഉന്നതങ്ങളിലേക്ക് ഈ ഉസ്താദിൻ്റെ ദർസിനെ എത്തിക്കട്ടെ, ഈ സ്ഥാപനത്തെ എത്തിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. വടശ്ശേരി ഉസ്താദിൻ്റെ പ്രസംഗത്തിന് മുമ്പ് ഒരാശംസയും കൂടിയുണ്ട്. നമ്മുടെ നജാത്തിലെ പ്രഗത്ഭനായ ഉസ്താദുമാരിൽ ഒരാളായ ബാക്കി ഉസ്താദ്, അദ്ദേഹം വലിയ അറബ് പണ്ഡിതനാണ്. അറബ് ലോകത്ത് ഒരുപാട് കാലം ജോലി ചെയ്ത് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിലെ ഉസ്താദാണ്. നിമിഷ കവിയാണ്. അറബിയിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന, രചിക്കുന്ന കവിതകൾ എല്ലാവരും ആകർഷിക്കപ്പെടുന്നതാണ്. ബഹുമാന്യനായ ഉസ്താദ് നമ്മോട് ആശംസിക്കുന്നു, ദുആ ചെയ്തു തരികയും ചെയ്യുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനാ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലല്ലാലീൻ. ആമീൻ. അല്ലാഹുമ്മ ജഅൽനാ മിനൽ സ്വാലിഹീൻ. പ്രിയപ്പെട്ട ഉലമാക്കളെ, സാദാത്യങ്ങളെ, എനിക്ക് എത്രയും ഏറ്റവും പ്രിയപ്പെട്ട മുത്തല്ലിമീങ്ങളെ, കെ കെ ഉസ്താദിൻ്റെ നിർബന്ധത്തിന് വേണ്ടി എഴുന്നേറ്റതാണ്. ഒരു പ്രസംഗത്തിൻ്റെ ഒരു ആശംസയുടെ ആവശ്യം തന്നെ ഇവിടെ ഇല്ല. എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. ചരിത്രങ്ങൾ കേട്ടു, കഥകൾ കേട്ടു, പലതും കേട്ടു. അതിലപ്പുറം ഒന്നും പറയാൻ ഒരു കോള് എൻ്റെ കയ്യിലില്ലല്ലോ. ഞാൻ ഉസ്താദിൻ്റെ കൂടെ ഇവിടെ വരുന്നുണ്ട്, പോകുന്നുണ്ട്, എന്തെങ്കിലും വിവരമുള്ള തുച്ഛം ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ചു കാലം ദിവസമൊക്കെ ഞാൻ നടത്തി. ദിവസത്തിൻ്റെ നല്ല യൗവന കാലത്ത് കിതാബ് ഓതാനും അള്ളാഹു തആല തൗഫീഖ് ചെയ്തു തന്നു. അൽഹംദുലില്ലാ. കുറച്ച് സമയം ഒരു പ്രവാസിയായി എങ്കിലും അള്ളാഹു തആലാന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അന്ന് പഠിച്ചത് ഊയി ഒടിച്ചൊന്നും പോയിട്ടില്ല. അൽഹംദുലില്ലാ. അൽഫ് മറ. ഇന്ന് കൈകാര്യം ചെയ്യാൻ ധൈര്യം കുറവുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കൂടെ ആയതുകൊണ്ട് എപ്പോഴും ധൈര്യം തന്നെയാണ്. കാരണം നിങ്ങൾ കേട്ടു, 49 കൊല്ലം ദിർസ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. ഏതാനും കിതാബുകളൊക്കെ തലേന്ന് പറഞ്ഞു കൊടുത്ത അവസാനം വരെ വായിക്കാൻ സാധിക്കും. അത്രയും കഴിവുറ്റ ഒരു പണ്ഡിതനാണ്. നമ്മുടെ ഇടയിൽ തന്നെ ആവുമ്പോൾ അത്ര വേഗം മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല ആളെ. അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ ഞാനിവിടെ വരുന്നു. ഉസ്താദ് പറഞ്ഞു, ഉസ്താദിനോട് ഞാനും പറഞ്ഞു, അതിനനുസരിച്ച് ഇവിടെ വരും, കുട്ടികളെ കൂടെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും, മനസ്സിലാക്കും. വലിയൊരു അഴിമിക്ക് അതുകൊണ്ട് കിട്ടും. കാരണം ഒരുപാട് സ്ഥലത്ത് ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളത് ഉസ്താദിനോട് ചോദിക്കും, വേറെ പലരോടും ചോദിക്കും. അങ്ങനെയെല്ലാമുള്ള അറിവുകളൊക്കെ കിട്ടും. അതാണല്ലോ ഇപ്പോൾ പണ്ഡിതന്മാരോട് കൂടെ ഇരുന്നാലും അവരെ സാഹസ്യം പങ്കെടുത്താലും നമുക്ക് കിട്ടാനുള്ള നേട്ടം, അവരറിവിൽ നിന്ന് നമുക്ക് കിട്ടും. അത് അതിനുവേണ്ടി ഞാനിവിടെ വരുന്നു, കുട്ടികളെ കൂടെ ഇരിക്കുന്നു. അതിൽ കവിഞ്ഞ് ഞാനൊരു അരിമല്ല, ഒന്നുമല്ല, നിങ്ങളെപ്പോലെ ഒരു സാധാരണക്കാരനായ മനുഷ്യനാണ്. പക്ഷെ ഒരു കാലത്ത് പഠിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ദർസിന് നല്ല യൗവനമുണ്ടായിരുന്നൊരു കാലം നമ്മുടെ കാവനൂരിന് കഴിഞ്ഞു. അപ്പോൾ കാവനൂർ തവരാപ്പറമ്പ് പള്ളിയിലെ ദർസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒട്ടുമുക്കാലും പ്രഗത്ഭരായ പണ്ഡിതന്മാരവിടെ മുദരിസുമാരായിട്ടുണ്ട്. ഒരു 10-12 പേരൊക്കെ എനിക്ക് കാണാൻ സാധിക്കും. അത് നല്ല മല പോലെയുള്ള പണ്ഡിതന്മാർ, അങ്ങനത്തെ പണ്ഡിതന്മാർ. അതിൽ കുറേ ആൾക്കാരോട് ഒക്കെ നിന്നൊക്കെ ഓതാൻ നമുക്കും സാധിച്ചു. പ്രധാനമായിട്ടും എനിക്ക് ഒരു സാധ് തന്നെയുള്ളൂ. എങ്കിലും നെല്ലിക്കുന്ന് കുഞ്ഞസനാജി, അതുപോലെ വണ്ടൂർ ചെറിയ തോലിയാർ, അതുപോലെ മുണ്ടമറുപ്പത്ത് കുഞ്ഞാമിത് മുസരിയാർ, ഇങ്ങനെ പലരും മഹാന്മാർ, അവരുന്നൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട മുദരിസ്താറെന്ന് ചോദിച്ചാൽ വി എം അഹമ്മദ് കുട്ടി മുസരിയാർ, വിളയൂർ. വറല്ലാഹു മർക്കദഹു. കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹത്തിൻ്റെ ആണ്ട് കഴിഞ്ഞു. അപ്പം അങ്ങനെ കുറച്ച് കാലം പഠിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല തന്നു. പിന്നെ അദ്ദേഹം ഉസ്താദ് പറഞ്ഞ മാതിരി എല്ലാ രംഗത്തും ഒരാൾ ശോഭിക്കുക എന്നുണ്ടാവില്ല. ചിലർക്ക് ചില വിഷയങ്ങളിലായിരിക്കും കഴിവും മറ്റും തെളിഞ്ഞു കാണുക. അപ്പോൾ ദർസ് നടത്തണം എനിക്ക് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ പോയി സൗദിയിൽ പോയി അങ്ങനെ കുറച്ചവിടെ നിന്നു, തിരിച്ചു വന്നിട്ടാലും വേണ്ടില്ല, ദർസ് നടത്തണമെന്ന് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം ഒരു 2-3 വർഷത്തിലായും കൊണ്ട് ഏറെക്കുറെ എനിക്ക് ആഗ്രഹം പൂർത്തിയായി കഴിഞ്ഞു. ഇനിയും അതിൽ തന്നെ തുടരണമെന്ന് ഉദ്ദേശമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കെസി ഉസ്താദിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വരുന്നതും പോകുന്നതും. ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ കിതാബ് നോക്കുക, കിതാബ് ഉള്ളത് വിവരമുള്ളത് പറഞ്ഞു കൊടുക്കുക, അല്ലാത്തത് മനസ്സിലാക്കുക. ഇത് മാത്രമുള്ളൂ, മറ്റൊരാഗ്രഹവും എൻ്റെ പിന്നിലില്ല. അപ്പോൾ ഇൽമിൻ്റെ വിഷയമാണ് ഈ പറഞ്ഞു വരുന്നതെല്ലാം. ഇൽമ് അത് നേരത്തെ ഉസ്താദ് പറഞ്ഞ മാതിരി അൽ അദ്ദുറൂസുൽ മസാജി മസ്ജിദിയ അല്ലെങ്കിൽ മസാജിദിയ എന്നൊക്കെ ലേഖകന്മാർ എഴുതി കാണുന്നുണ്ട്. ദർസിൻ്റെ പാരമ്പര്യം മസ്ജിദ് പള്ളി തന്നെയാണ്. ബഹുമാനപ്പെട്ട നബി ദർസ് നടത്തിയതും പള്ളി തന്നെയാണല്ലോ. അങ്ങനെ വന്നു വന്നു വന്നു
ആ പള്ളി ദർശനം തന്നെയാണ് ഏറ്റവും ഉയർന്ന് ഒരു കാലത്ത് നിന്നിരുന്നത്. തവറ പറമ്പ് ദർശനെ പറ്റി പറയുമ്പോൾ ഒരുപാട് വേദന പറയാനുണ്ട്. സങ്കടം തന്നെ, സങ്കടത്തിന്റെ ഒരുപാട് നിരത്തി വെക്കാനുണ്ട്. ആ പള്ളിന്റെ ചുറ്റുപാട്ട് പള്ളിപ്പറമ്പ് കൂടെ പോകുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ രണ്ട് അവസ്ഥയും അനുഭവിച്ച വ്യക്തിക്ക് കരയാൻ തോന്നും, കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരവസ്ഥയാണ്, ഒറ്റമ്പറിയല്ല, അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. വരാനുള്ള ഒരു പല കാരണങ്ങളുണ്ടാവും, അങ്ങനെ വന്നു പെട്ടു. ഇന്ന് ദർശിക്കുന്നുള്ള മുദരീസല്ല, അവിടുന്ന് വരുന്നവരും പോകുന്നവരും. മുദരീസിന് പാരം മുന്തരീസ് എന്ന് പറഞ്ഞെങ്കിൽ അതൊക്കെയുള്ളൂ. അപ്പൊ ഇരിക്കട്ടെ, അങ്ങനത്തെ ഒരു കാലം. അപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട കെ സി ഉസ്താദിന്റെ നയം എന്ന് പറഞ്ഞാൽ വെറും ദർസ്, വെറും പള്ളിയിലെ ദർസ്, ഇത്താബിയായ ഒത്ത്, അതിൽ മാത്രം കുട്ടികൾ ഒതുങ്ങിക്കൂടാ എന്നതും കൂടി വാശിയും ഉസ്താദ് അവർക്കുണ്ട്. അതിന്റെ പേരിൽ രണ്ട് എൽമും ഇവിടെ നടക്കുന്നുണ്ട്. രണ്ടും ഇവിടെയുള്ള അധ്യാപകന്മാർക്ക് ഉള്ള കഴിവിന്റെ രൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ലാ നല്ല കുട്ടികളാണ് പഠിക്കുന്നുമുണ്ട്. അപ്പൊ അതിലെല്ലാം വളരെ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞല്ലോ, എ പി ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞു, ഒരേ ഒരു മകൻ. എ പി ഉസ്താദ് പറഞ്ഞു, രണ്ട് വിദ്യയും സംയോജിപ്പിച്ചെങ്കിലേ സമുദായത്തിന് അഭിവൃദ്ധിപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന്. അത് ഞാൻ എപ്പോഴും കുട്ടികളോടും പറയലുണ്ട്, എൻ്റെ കുട്ടികളോടും ഞാൻ പറയലുണ്ട്, ഇത് പ്രഖ്യാപിക്കുന്നവർ പ്രഖ്യാപിച്ചവരും ധാരാളമുണ്ട്. രണ്ട് ഇൽമും വേണം, എന്നാലും നമുക്ക് പഠിച്ചാൽ കഴിച്ചുള്ളൂ, പഠിച്ചാൽ കഴിച്ചുള്ളൂ എന്ന് പ്രഖ്യാപിക്കാൻ വളരെ എളുപ്പമുണ്ട്. ഏത് പ്രഖ്യാപനം പ്രഖ്യാപിക്കാം, പക്ഷേ ജനങ്ങളുടെ മുന്നിൽ അത് കാണിച്ച് അത് കൊടുത്ത ഒരൊറ്റ നേതാവ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് മാത്രമേ ഉള്ളൂ. മറ്റൊരാൾ അത്രയും ശക്തിയിലില്ല. അത് ഞാൻ പറയുമ്പോൾ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഞാൻ എഴുതിയാളാ, എന്നെ സംബന്ധിച്ച് ഒരുപാട് അറബിയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരുപാട് തന്നെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളാണ്. അങ്ങനെ ആ പഠിപ്പിച്ചത് കൊണ്ട് ഇന്ന് തൻ്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന വ്യക്തി എന്ന മോൻ, നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ, അദ്ദേഹത്തിൻ്റെ സ്ഥാനം എത്രയാണ്. ലോകായ ലോകം മുഴുവനും ഒരു സെക്കൻഡ് പോലും ഒഴിവില്ലാതെ അദ്ദേഹം സഞ്ചരിക്കുന്നു. ഇൽമിൻ്റെ ദഴവത്തിന് വേണ്ടി, ദീനിൻ്റെ ദഴവത്തിന് വേണ്ടി. എന്തുകൊണ്ട് സാധിച്ചു? വെറും മഹല്യ മാത്രം ഓതിക്കൊണ്ട് സാധിക്കൂല, ഫതുഹുൽ മാത്രം ഓതിക്കൊണ്ട് സാധിക്കൂല. പക്ഷേ എ പി മനസ്സിലാക്കി പറ്റൂല. രണ്ടും പഠിപ്പിച്ചു, എല്ലാ ഭാഷയും പഠിപ്പിച്ചു, എല്ലാം നന്നായിട്ട് പ്രസംഗിക്കുന്നു, നല്ലപോലെ പരിഭാഷയും ചെയ്യുന്നു. അത് കഴിവാണ്. അപ്പം അത് സമുദായത്തിന് കാണിച്ചു കൊടുത്ത ആദ്യത്തെ വ്യക്തി ബഹുമാനപ്പെട്ട എ പി ഷെയ്ഖുന ഖമറുൽ ഉൽമ തന്നെയാണ്. മറ്റൊരാളതിനില്ല, ലാ മസീല ലഹു ഫീ ദാലിക്, അതിൽ താൻ അതുല്യനാണ്. അപ്പോൾ ഇത് നമ്മൾ കണ്ടുപഠിക്കണം. നമുക്ക് എൽമ വേണം, നമ്മുടെ കുട്ടികൾ അങ്ങനെ വളർത്തണം. രണ്ടും കൊടുത്തിട്ട് നമ്മൾ വളർത്തിയിട്ട് പണ്ഡിതനാകണം. ഇന്ന് നിങ്ങൾ നോക്കൂ, ഒരു 15-20 രംഗം ഞാൻ എണ്ണാൻ എനിക്ക് സാധിക്കും. സക്കാഫി ആയിരിക്കെ, സക്കാഫി ആയിരിക്കെ ദക്തൂർ, സക്കാഫി ആയിരിക്കെ കച്ചവടക്കാരൻ, സക്കാഫി ആയിരിക്കെ കച്ചവടക്കാരൻ, സക്കാഫി ആയിരിക്കെ ഡോക്ടർ, സക്കാഫി ആയിരിക്കെ എഞ്ചിനീയർ, ഇല്ലേ? ഇങ്ങനെ എത്ര പോസ്റ്റ് എണ്ണാം, സക്കാഫിയാണ്. അതേസമയത്ത് ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിലെല്ലാം പഠിച്ചു പറ്റി. എന്തുകൊണ്ട്? മതരംഗത്തും ഭൗതിക രംഗത്തും അഭിവൃദ്ധി കൊടുത്തു ബഹുമാനപ്പെട്ട എ പി കൊടുത്തു. ഹുസൈൻ സക്കാഫി ചുള്ളിക്കോട്, ചിന്തിച്ചു നോക്ക്, മലയാളത്തിന് എല്ലാവരും ഇംഗ്ലീഷാ പരിചയം സംസാരിക്കാൻ, എന്തായിരുന്നു പഠിപ്പിച്ചത് കൊണ്ടാ. അതുപോലെ വേറെയുമുണ്ട്, ഒരുപാട് അങ്ങനെ വേറെയുമുണ്ട്. അപ്പം അതൊക്കെ രണ്ടും കൂടി തത്ബീഖ് ചെയ്ത് സംയോജിപ്പിച്ചു കൊണ്ടതാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനക്ക് അത് കഴിഞ്ഞത്. അത് പറഞ്ഞവരൊരുപാടുണ്ട്, ഇപ്പം പറഞ്ഞു പറയുന്നവരുമുണ്ട്, പക്ഷേ അമലിയൻ അത് വരുന്നില്ല, സാധിക്കുന്നില്ല. എന്ന മാതിരി നമുക്ക് നമ്മളാൽ കഴിയുന്ന കഴിവനുസരിച്ച് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കണം, അവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, അവരെ നമ്മളെ മുൻപിൽ അവർ വളർന്ന് കാണുന്നത് നമുക്ക് കാണണം. അതിനുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ ദർസ്. പള്ളി ദർസ് ആയാലും കോളേജ് ആയാലും, പിന്നെ പള്ളി ദർസ് കോളേജിന് പള്ളി ദർസുകൾ വഴി മാറിക്കൊടുത്തു, അതിൻ്റെ ചരിത്രം നിങ്ങൾ കേട്ടല്ലോ. എന്നാലും എക്കാലത്തും പള്ളി ദർസ് തന്നെ ജാമിയുൽ അസ്ഹർ. ഉസ്താദ് പറഞ്ഞു ജാമിയുൽ അസ്ഹർ, എന്തേ ജാമിയ എന്ന് പേര് അറിയാൻ കാരണം? സാധാരണ ഫിഖ്ഹിന്റെ കിതാബിൽ എവിടെയും ജാമിയ എന്ന് കണ്ടാൽ ജുമാ നിന്ന് വരുന്ന അല്ലെങ്കിൽ ജുമാ നിർത്തപ്പെടുന്ന പള്ളിക്കാണ് ജാമിയ എന്ന് പറയാം. അപ്പൊ ആ കോളേജ് ജാമിയുൽ അസ്ഹർ വന്നത് പള്ളി ദർസായിരുന്നു. അത് പള്ളി ദർസ് വലുതായി ജാമിയായി, അതായത് അത് സർവകലാശാലയായി മാറി. 1000 കൊല്ലത്തിനേക്കാൾ പഴക്കമുള്ള ഒരു സ്ഥാപനമാണ് ജാമിയുൽ അസ്ഹർ. നേരത്തെ പറഞ്ഞു ഉസ്താദ് പണ്ട് അണ്ടോണ മൊയ്തീൻകുട്ടി മുസിയാറെ പറ്റി. എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, ഞങ്ങൾ 3 കൊല്ലം ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്. ജാമിയുൽ അസ്ഹർ എന്ന് വന്നിട്ട് 2-3 വയസ്സിന് മുമ്പ് വീട്ടിൽ വന്നിട്ടുണ്ട്, കാണാൻ വന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് സംസാരിക്കാൻ വേണ്ടി. പക്ഷേ
ആ സർട്ടിഫിക്കറ്റ് പുറത്തു വരാൻ സമയം കിട്ടില്ല. ആശുപത്രി കടക്കയുടെ ബെഡിൽ തൂങ്ങിയുള്ളൂ. അപ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ വിളിച്ചു. നല്ല കഴിവുറ്റ ആളായിരുന്നു. ദർസിൽ അങ്ങനെയാണ് പഠിക്കുന്ന കാലത്തും നല്ല കഴിവ്. ഉറുദു പച്ചവള്ളം മാതിരി സംസാരിക്കും, അതുപോലെ കുറേയൊക്കെ പാരിസിയും. അങ്ങനെ പഠിച്ചു വളർന്ന ആളാ. എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ജാമിയുൽ അസ്ഹർ പോണത്. ജാമിയുൽ അസ്ഹർന്ന് വന്ന് കുറച്ച് സമയം ഉണ്ടായുള്ളൂ, ദിവസമേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അള്ളാഹു തആല അദ്ദേഹത്തെ വിളിച്ചു, അവരിടം അള്ളാഹു സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ഇതൊക്കെ പഠിപ്പാണ്. ഒരാൾ പഠിച്ചാൻ പഠിക്കാൻ വിചാരിച്ചാൽ അതിന് കണക്കില്ല, ഇത്രയൊന്നും കണക്കില്ല. പഠനം എന്നത് ഇപ്പോഴത്തെ പഠനത്തിൽ മറ്റൊരു ദോഷമുണ്ട്, അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പഴയ മൗലിയാനാണ് നിങ്ങൾ അതുകൊണ്ട് പറയാമെന്ന് പറയും. ഡോസ് കണക്കാക്കി കൊടുക്കുന്നുണ്ട്. അത് പഠിപ്പിൽ ഉയർച്ചയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടാവുന്നുണ്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെ ഡോസ് ഇല്ല. അപ്പൊ ഞാൻ തന്നെ ഓതിന കാലത്ത് ഒരു 16-17 കൊല്ലം ഓതിയിട്ടാ വെല്ലൂർക്ക് പോകാൻ ചോദിക്കുന്നത്. ചോദിച്ചിട്ടല്ല ചോദിച്ച പൂതി കഴിഞ്ഞിന്. ഞാൻ പഠിപ്പോ കെ സി ഉസ്താദിനോടൊക്കെ പറയുമ്പോൾ ചരിത്രം പറയുന്നുണ്ട്, 16-17 കൊല്ലം ഓതി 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 തയമ്പായിട്ടാ വെല്ലൂരൊന്ന് പോട്ടെ എന്ന് ചോദിച്ചത്. അപ്പൊ ഉസ്താദ് ചോദിക്കാ എന്താടാ പഠിച്ചത്, ഒന്നും പഠിച്ചിട്ടില്ല, പിന്നെയും പഠിപ്പിക്കുക. അങ്ങനെയാണ് ദർസിന്റെ സ്ഥിതി. പക്ഷെ അതൊന്നും ഇന്ന് പ്രായോഗികമല്ല. ഇല്ലതാനും ബൈത്തിന്റെ കിതാബ് അതുപോലുള്ള കിതാബുകൾ ഇന്നത്തെ മുത്താലിമുകൾ പേര് പോലും കേൾക്കാത്ത ഒരുപാട് കിതാബുകൾ അദ്ദേഹം തുറന്നെടുക്കും. ഓതണമെന്നറിയും, ഓതണമെന്നറിയും. അങ്ങനെ ഏത് പഠിപ്പിച്ചിരുന്ന് ഇതൊക്കെ ഓതി പഠിച്ച് ഞാൻ വലിയൊരു മഹാനായി എന്നെല്ലാം അറിയുന്നു കേട്ടോ. അക്കാലത്തെ രീതി അന്നത്തെ രീതിയാണ് പറയുന്നത്. അതൊക്കെ പോയി. ഇപ്പം അത് പോയി. ഇപ്പം അതിനകത്താക്കാൻ വന്നിട്ട് കാര്യമില്ല. ഈ കുറച്ച് കഴിയുന്നതും നമ്മളെ യുക്തിക്കനുസരിച്ച് കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്ക് കഴിച്ചാൽ ദഹിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊടുക്കുക. അൽഹംദുലില്ലാ കെ സി ഉസ്താദിൻ്റെ ദർസ് ഒരു മുത്തലക്കൻ ദർസി എന്നൊരിക്കലും പറഞ്ഞുകൂടാ. മുത്തലക്കൻ ദർസി എന്നതിനെ പറ്റി പറയാൻ പറ്റില്ല. അല്ലാത്തത് നമ്മളെ നടക്കുന്നുണ്ട്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇനിയും ഉയർച്ചയിൽ ഇനിയും ഉയരാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ നിലയിൽ ഒരുപാട് കാലം ദർസ് നടത്താനും എല്ലാം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനിയും ദർസ് നടത്താൻ ഒരുപാട് പൂതിയുണ്ട്. ഓരോ ദിവസവും ആഗ്രഹം മുന്നോട്ട് വരികയാണ്. അതേസമയത്ത് ആരോഗ്യം കുറവും ഉണ്ട്. ശരീരാരോഗ്യം അത് മുമിക്കും ഇല അറുതലിൽ അഴിമുരി അറിഞ്ഞില്ലേ, കീപ്പെട്ട് പോവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിലും മരണം വരെ എൽമും ദർസുമായി ബന്ധപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അടുത്ത് ബഹുമാന്യനായ വടശ്ശേരി ഉസ്താദ് നമ്മൾ സംസാരിക്കുന്നു. അരീക്കോട് മജ്മഅന്റെ സെക്രട്ടറി കൂടിയാണ്. ഉസ്താദിന്റെ പ്രസംഗത്തിന് ശേഷം കെ സി ഉസ്താദിന്റെ വാദവും ദ്വായും ഇവിടെ നടക്കുന്നതാണ്. നമ്മൾ ദർസ് കാര്യമായി നടന്നു പോകുന്നത് 5000 രൂപ വീതം ഒരു ദിവസത്തെ ചെലവ് തന്നുകൊണ്ടിട്ടാണ്. അവർക്കുള്ളൊരു ദ്വായ സദസ് കൂടിയായിരിക്കും ഇത് ഇൻഷാല്ലാ. വടശ്ശേരി ഉസ്താദിന്റെ പ്രസംഗത്തിന് ശേഷം ആദ്യമായി വടശ്ശേരി ഉസ്താദ് പ്രസംഗിക്കുന്നു, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. السلام عليكم الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله حق قدره ومقداره العظيم ഏറ്റവും ബഹുമാന്യനായ അധ്യക്ഷൻ കെ കെ ഉസ്താദ്, വേദിയിലുള്ള ബഹുമാന്യരായ കെ സി ഉസ്താദ്, ബഹുമാന്യരായ കെ പി എച്ച് തങ്ങൾ, ബഹുമാനപ്പെട്ട വാക്കവി ഉസ്താദ്, ബഹുമാനപ്പെട്ട തഖ്വാബാദ് ഇബ്രാഹിം മൈസനി ഉസ്താദ്, മറ്റ് സയ്യിദന്മാർ, ഉസ്താദുമാരെ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മുബാറക്കായ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഇന്ന് ഒരു പ്രസംഗം ഇനി നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പന്മള ഉസ്താദ് കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിലാണെങ്കിലും ഇന്നത്തെ ഈ വേദിയെ അവിടുത്തെ പ്രസംഗം കൊണ്ട് പ്രകടമാക്കി. അതിനുശേഷം പ്രസംഗിച്ച എല്ലാ ആളുകളും ഇത് സംബന്ധമായി തന്നെ പറഞ്ഞു. ഇനി നാം ഇന്ന് യഥാർത്ഥത്തിൽ ഇത് ബഹുമാനപ്പെട്ട കെ സി ഉസ്താദിൻ്റെ ഒരു ആദരവാണ്. അള്ളാഹു അദ്ദേഹത്തിന് ചെയ്ത തൗഫീഖ്, അതിന് ആ തൗഫീഖ് നീണ്ട കാലം നിലനിൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ദുആ നടത്താൻ വേണ്ടിയാണ് അവിടുത്തെ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നാട്ടുകാർ ധന്യരാവുകയാണ്.
40 വർഷം അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ച ഒരു മഹാവ്യക്തി, അദ്ദേഹത്തിൻ്റെ പക്വതയുടെ സമയം, ആ ഉത്തരവാദിത്വം ഈ നാട്ടിന് ലഭ്യമാക്കി എന്നതാണ് ഈ നാട്ടുകാർക്ക് ഏറെ സന്തോഷമെന്ന് ഞാൻ പറഞ്ഞത്. പ്രവാചകന്മാർക്കെല്ലാം നബുവത്ത് ലഭിക്കുന്നത് 40 വയസ്സോലാണ് എന്ന് പറഞ്ഞാൽ, അവർ അഭിമുഖീകരിക്കുന്ന ജനങ്ങളെ പക്വതയോടെ അള്ളാഹുവിൻ്റെ ആദർശത്തിലേക്ക് കൊണ്ടുവരാൻ അള്ളാഹു നിശ്ചയിച്ച പ്രായമാണ് 40. എന്നാൽ ഉസ്താദിൻ്റെ വയസ്സ് 40 അല്ല, എങ്കിലും മഹാനവറുകൾ അള്ളാഹു നൽകിയ തൗഫീഖ്, ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിൻ്റെ 40-ാമത്തെ വർഷത്തിലേക്ക് കടന്നപ്പോൾ ആ മഹാഭാഗ്യം ഈ നാടിന് ലഭിച്ചു. ചരിത്രങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം ഒട്ടനേകം മഹാന്മാർ അവരെ നാട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ദീനി ദേവ നടത്തി. ഇന്ന് നാം അനുസ്മരിക്കേണ്ട ബഹുമാനപ്പെട്ട അബുൽ നബ്ബാസ് അഷ്ഷൈഖ് അഹമ്മദ് കബീർ ദിഫായി ഖദ്ദസല്ലാഹു സിർറഹു, തന്റെ ജന്മഗ്രാമ പ്രദേശമായ ഉമ്മു ഉബൈദ, ഇറാഖിലെ ബത്ലഹേമിന്റെ അടുത്തുള്ള ഒരു പ്രദേശം, ആ ജന്മഭൂമിയിൽ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവിടുന്ന് ഈ ഇസ്ലാമിക വൈജ്ഞാനിക പ്രസരണം നടത്തിയത്. അവിടുത്തെ പിതാവ് 7-ാം വയസ്സിൽ മരണപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും 7-ാം വയസ്സായപ്പോഴേക്ക് തന്നെ റിഫായി ശേഖ് ഖുർആൻ സമ്പൂർണമായി മനഃപ്പാടമാക്കിയിരുന്നു. പിന്നീട് വൈജ്ഞാനികമായി അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന ദൗത്യം ഏറ്റെടുത്തത് അമ്മാവനായ അബൂ മൻസൂർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. 20-ാമത്തെ വയസ്സിൽ തന്നെ ഇസ്ലാമിന്റെ സകല ശാഖകളിലും വൈജ്ഞാനിക മേഖലകളിലും എത്തിപ്പിടിക്കാൻ കഴിയും. 20-ാമത്തെ വയസ്സിൽ തന്നെ മഹാനവറുകൾക്ക് എല്ലാ ഫന്നുകളിലും ഇജാദത്ത് നൽകപ്പെടുകയും ചെയ്തു എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാം. അബു അബ്ദുല്ലാഹി ഷഹറാനിയെ പോലെ, ഇമാമിനെ പോലുള്ള അദ്ദേഹത്തിന്റെ തബക്കാത്തുൽ കുബറയടക്കമുള്ള ഗ്രന്ഥങ്ങളൊക്കെ ആത്മീയ മഹാരഥന്മാരുടെ ചരിത്രം വിശദീകരിക്കുമ്പോൾ തബക്കാത്തുൽ കുബറയുടെ 205 മുതൽ 210 പേജ് വരെ 5 പേജ് പരിശോധിച്ചാൽ മഹാനവറുകളുടെ റിഫായി ഷെയ്ഖിന്റെ ചരിത്രങ്ങൾ വിശദീകരിക്കുമ്പോൾ അവിടുത്തെ ദർസിനെ പറ്റി നന്നായി പ്രതിപാദിക്കുന്നത് കാണാം. തന്റെ രാജ്യത്ത് നാം നടത്തുന്ന ദർസ്, ആ ദർസ് സ്വന്തം നാട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നിലനിർത്തിയെന്ന് കാണാം. അതുപോലെ ഈ മാസം നാം അനുസ്മരിക്കേണ്ട മറ്റൊരു മഹാനാണ് സമസ്ത കേരള ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ഏറെകാലം പ്രസിഡന്റും ഇന്ന് കേരളത്തിലെ എല്ലാ ഗ്രാമീണ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന മദ്രസകളുടെ ശില്പിയുമായ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് നവറല്ലാഹു മർക്കദ, അദ്ദേഹത്തിന്റെ 5 സമയമാണിപ്പോ. അദ്ദേഹം തന്റെ നാട് കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു വൈജ്ഞാനിക വിപ്ലവം നിലനിർത്തിയിരുന്നതെന്ന് കാണാം. സമസ്ത കേരള ജമീയത്തുൽ ഉലമയ്ക്ക് അൽ ബയാൻ എന്ന പത്രം ആദ്യമായി തുടങ്ങുകയും അതിന്റെ പ്രിന്ററും പബ്ലിഷറുമായി വർക്ക് ചെയ്യുകയും ചെയ്ത മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിന്റെ മരണം വരെയും സമസ്തയുടെ എല്ലാ മീറ്റിങ്ങുകളും ചേർന്നിരുന്നത്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗങ്ങളൊക്കെ ചേർന്നിരുന്നത് അദ്ദേഹത്തിന്റെ വാളക്കുളം വീട്ടിലായിരുന്നു. നിങ്ങൾ ഇന്ന് വാളക്കുളം പോയി നോക്കൂ, എടരിക്കോടാണ് ഈ വാളക്കുളം എന്ന് പറഞ്ഞാൽ. അവിടെ ഗവൺമെന്റിനൊരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, 1000-ക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ. ആ സ്കൂൾ കെട്ടിടം ഇന്നും നിലകൊള്ളുന്ന കെട്ടിടം സമസ്തയുടെ സാരഥിയായിരുന്ന വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദ് സ്വന്തം പറമ്പിൽ സ്വന്തം ചെലവിൽ നിർമ്മിച്ചു കൊടുത്ത കെട്ടിടത്തിലാണ് ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസം അദ്ദേഹം പ്രചരിപ്പിക്കുകയുണ്ടായി. സ്വന്തം നാട്ടിൽ സർക്കാരിന്റെ സ്കൂൾ കെട്ടിടം കെട്ടിക്കൊടുത്തുകൊണ്ട്. അതുപോലെ എത്രയോ മഹാന്മാർ, മഹാനായ മടവൂർ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ നസീർ ഒരൊറ്റ നാട്ടിലെ ദർസ് നടത്തിയിട്ടുള്ളൂ, അത് അദ്ദേഹത്തിന്റെ നാടായ മടവൂര് മാത്രമാണ്. അങ്ങനെ ജന്മഗേഹം, ജന്മസ്ഥലം നിലനിർത്തിക്കൊണ്ട് ദൈവ അല്ലെങ്കിൽ വൈജ്ഞാനിക വിപ്ലവം നിലനിർത്തുക. വേണ്ട സമസ്തയുടെ സ്ഥാപക നേതാവായ മഹാനായ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാൻ നവറല്ലാഹു മർക്കദു, 1915 അദ്ദേഹം ദർസ് ആരംഭിക്കുന്നത്. അത് മണ്ണാർക്കാടായിരുന്നു, പക്ഷെ അതൊരൊറ്റ കൊല്ലമാണ്. പിന്നീട് അദ്ദേഹം നീണ്ടകാലം ദർസ് നടത്തിയത്
തന്റെ ജന്മപ്രദേശമായ പാങ് പള്ളിപ്പടിയിലെ ജുമഅത്ത് പള്ളിയിൽ മാത്രമാണ്. ഇന്നും നിങ്ങൾ മുത്തഅല്ലിമീങ്ങൾ അദ്ദേഹത്തിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ പോകുമ്പോൾ സമയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ദർസ് ഹാളിൽ പാങ്ങിൽ ഇപ്പോഴും എന്റെ സുഹൃത്ത് വെള്ളിര മുഹമ്മദ് പേശി പിന്നീട് അവിടെ ദർസ് നടത്തിയിരുന്നു. അക്കാലഘട്ടത്തിൽ ഞങ്ങൾ അവിടെ കാണാൻ ആ ദർസ് ഹാളിൽ ചെല്ലുമ്പോൾ പാങ്ങിൽ അപ്പി അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ കിതാബുകൾ അവിടെയുണ്ട്. ആ അദ്ദേഹത്തിന്റെ സ്വന്തം മിൽക്കിലുള്ള കിതാബിന്റെ ചട്ടയുടെ ഉള്ളിൽ അദ്ദേഹം എഴുതി വെച്ചത് കാണാം, ഓ മാലിക്കുഹു അഹമ്മദ് കുട്ടി മല്ലായം. ശരീഅത്തിൽ തന്നെ രണ്ട് മുത്തവ്വൽ ബിരുദമുണ്ടായിരുന്ന, അതുപോലെ ഏഴു ഭാഷകൾ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടായിരുന്ന മഹാനവറുകൾ കിബിറിന്റെ അഹങ്കാരത്തിന്റെ യാതൊരു ലാഞ്ചയും പ്രകടിപ്പിക്കാതെ സ്വന്തം കൈപ്പടി കൊണ്ട് തന്റെ കിതാബിൽ അഹമ്മദ് കുട്ടി മല്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്ന അദ്ദേഹം. അദ്ദേഹം പിന്നീട് കുറഞ്ഞ കാലം പടന്നയിൽ ഇർസ് നടത്താൻ കാരണം സമസ്തയുടെ നിർബന്ധമായിരുന്നു. സമസ്തയ്ക്ക് ഏറെ കാലം ജനറൽ സെക്രട്ടറിയായ ശേഷം പിന്നീട് ബഹുമാനപ്പെട്ട സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ് മഹാനായ വാളക്ക് ബഹുമാനപ്പെട്ട വരക്കൽ സയ്യിദ് മുല്ലക്കോയ തങ്ങൾ വഫാത്തായപ്പോൾ അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റ് ആകേണ്ടി വന്നു. അന്ന് സമസ്തയുടെ പ്രവർത്തനം നമ്മുടെ ഉത്തര കേരളത്തിലും അതിനോടനുബന്ധമായി കർണാടകയിലും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി വാഹന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത പ്രദേശമായ പാങ്ങില ദർസ് പടന്നയിലേക്ക് മാറ്റാൻ അദ്ദേഹം നിർബന്ധിതമായി. അത് കുറഞ്ഞ കാലം മാത്രമാണ്, അതും ദീനി ദേവയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. ഞാൻ ബഹുമാനപ്പെട്ട കെ സി ഉസ്താദ് ഇവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ പറ്റി കൂടുതൽ പറയും. എൻ്റെ ഒരു പ്രത്യേക ഒരു അത് ശൈലി എന്ന് പറഞ്ഞാൽ ആളുകൾ ആരായാലും അവരെ വേദിയിലിരുത്തി അവരെ പറ്റി പറയാതിരിക്കുക എന്നതാണ്. ദ്വാരക്കുമ്പോൾ പോലും നല്ലത് അതാണ്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പറ്റി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഒരു കാര്യം ഈ നാട്ടുകാർ മനസ്സിലാക്കിയാൽ മതി, 40 കൊല്ലം അദ്ദേഹം നടത്തിയത് ദർസാണ്. 1979 തുടക്കം. അത് എൻ്റെ പ്രദേശമായ എൻ്റെ നാടായ വടശ്ശേരിയിലാണ്. വടശ്ശേരിക്കാർക്ക് അങ്ങനെ ഒരുപാട് അഭിമാനിക്കാം. നോക്കൂ, ഇന്ന് ബഹുമാനപ്പെട്ട മുഹഖിഖുൽ ഉലമ മഹാനായ കോട്ടൂർ ഉസ്താദ് അദ്ദേഹത്തിന്റെ ദർസ് തുടങ്ങിയതും വടശ്ശേരിയിലാണ്. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ ആദ്യത്തെ ബഹുമാനപ്പെട്ട കോട്ടൂർ ഉസ്താദിന്റെ ആദ്യത്തെ ദർസ് ഞങ്ങളെ വടശ്ശേരിയിലായിരുന്നു. ഞാൻ അത്ഭുതത്തോടുകൂടെ ഇപ്പോഴും ഷെയ്ഖുനാനെ കാണുമ്പോൾ വടശ്ശേരിയിലെ പഴമക്കാരെ കുടുംബത്തെ പറ്റി അദ്ദേഹം ചോദിക്കും. അവിടെ ഇന്നിൻ്റെ കുടുംബക്കാരൊക്കെ ആ കുടുംബത്തിൽ പാരാ ഉള്ളത് വളരെ കൃത്യമായി ചോദിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ ഇത് മറക്കാതെ ഓർക്കുന്നു? അപ്പം അദ്ദേഹം പറയുന്നത് അതെൻ്റെ ആദ്യത്തെ ദർസല്ലേ, അതുകൊണ്ട് അന്ന് നല്ല പ്രായമല്ലേ, അന്ന് അവിടെയുള്ള കാരണന്മാരുമായിട്ട് നമുക്ക് വലിയ പരിചയമായിരുന്നു. അന്ന് അരീക്കോടിൽ നിന്ന് വടശ്ശേരിയിലേക്ക് ബസ്സില്ല. ഈ ഈ നിലക്കുള്ള ഇന്നത്തെ ചൂടും പുകയുണ്ടല്ലോ, ഉസ്താദിൻ്റെ ആ ഹീറ്റായ പ്രകൃതി അതന്നും ഇതിനേക്കാളാണ് അത്രേ. ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വടശ്ശേരിയിലേക്ക് അരീക്കോട് നിന്നെത്തി? അദ്ദേഹം പറഞ്ഞു, കാതറാജി പടിക്കൽ ബസ്സിറങ്ങും, അതാ നമ്മളെ സൗത്ത് ഉത്തരം. എന്നിട്ടൊരു നടത്തമാണ് വടശ്ശേരിക്ക്. ചിലപ്പം വെള്ളിയാഴ്ച രാവിലെ നാട്ടിൽ നിന്ന് കോട്ടക്കുന്ന് ബസ് കയറിയാൽ അരീക്കോടെത്തും, പിന്നെ ഹുത്തുമയാകുമ്പോഴേക്ക് വടശ്ശേരിക്കൊരു നടത്തുണ്ട്. ആ നടത്തമാണ് എന്നെ ഇപ്പോഴും ആ നാടിനെ ഓർമ്മപ്പെടുത്തുന്നത് എന്ന്. പക്ഷേ ഇന്നിപ്പോൾ അവിടെ ദർസ് ആ പള്ളിയിൽ ഏറെക്കാലം ദർസുണ്ടായി, ഏറെക്കാലൊന്നുമല്ല ഒരുപാട് കാലം ദർസുണ്ടായി. പിന്നീട് പല കാരണങ്ങളായി ഇല്ലാതായപ്പോൾ നമ്മൾ തൊട്ടിപ്പുറത്ത് ഒരു പള്ളി പണിത് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നല്ല നിലയിൽ ആ പള്ളിയിൽ നമ്മൾ ദർസ് നടത്തുന്നുണ്ട്. ആ ദർസ് നിലനിൽക്കുന്നത് ഇതുപോലുള്ള മഹാന്മാർ അവിടെ ദർസ് നടത്തിയതിൻ്റെ ബർക്കത്ത് അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാ അങ്ങനെയുള്ള ദർസുകൾ നമ്മൾ നിലനിർത്തിയാണ്. എനിക്കിപ്പോഴും ജമീയത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കെ പി എച്ച് സഖാഫിയാണ്. നമ്മുടെ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് ഇന്ന് സഖാഫികളോ ഐശ്വര്യകളോ ആണ്. ചിലയിടത്തൊക്കെ ഇപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ പറയാം, എൻ്റെ നാട്ടിൽ പിന്നെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്നത് പോലും അത് നല്ല കാര്യമാണ്. ഞാൻ പറയുന്നത് ബാങ്ക് കൊടുക്കുന്നത് പോലും എന്ന് പറയുന്നത് ചെറിയ കാര്യമായിട്ടല്ല, ഇടക്കാലത്ത് അങ്ങനെ സംഭവിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു നടത്തിയ പരിപാടി എങ്ങനെയാ പോലും എന്ന് പറഞ്ഞ് ചെറുതാക്കേണ്ടതല്ല, ഇടക്കാലത്ത് അങ്ങനെ വന്നുപോയി. എന്നാലിപ്പം നിങ്ങൾ നോക്കൂ,
അവിടെ ബാങ്ക് കൊടുക്കുന്നത് ബിരുദധാരിയായ പണ്ഡിതനാണ്. അതുപോലെ മദ്രസകളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ബിരുദധാരികളാണ്. നന്നായി ഫീലും ഫയലും അറിയുന്നവർ തന്നെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഒരു മദ്രസയിൽ ചുരുങ്ങിയത് 5-6 സ്റ്റാഫ് ഉണ്ടാകും. ഇവർക്കൊക്കെ അനുജന്മാരും ആങ്ങളമാരും പെങ്ങന്മാരെ മക്കളും ഉണ്ടാകും. അവരിൽ നിന്ന് 5 സ്റ്റാഫ് ഉണ്ടെങ്കിൽ 5 കുട്ടികളെ കൊണ്ടുവന്ന് ഈ മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് ദർസ് നടത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ തന്നെ ഈ വിഷയത്തിൽ ഇടപെടാതെ എങ്ങനെ ദർസ് നൽകും? ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അതിന്റെ ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ എൻ്റെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വർത്തമാനങ്ങളൊക്കെ നിങ്ങൾക്ക് വിഡിത്തമായി തോന്നിയേക്കാം, പക്ഷേ അതിന് തുടർച്ച ഉണ്ടാകാറുണ്ട് എന്നത് അള്ളാഹു എനിക്ക് നൽകിയ ഒരു വലിയ ഭാഗ്യമായി ഞാൻ ഓർക്കാറുണ്ട്. ഞാൻ ഒരിക്കെ ജമിയത്തുൽ മുഅല്ലിമീന്റെ ഒരു പരിപാടിയിൽ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞു. അതിനെ തുടർന്ന് ഒരുപാട് സ്ഥലത്ത് ദർസ് നടക്കുന്നുണ്ട്. തൊട്ടടുത്തേക്ക് ചൂണ്ടിക്കാട്ടിത്തരാൻ കഴിയും മൈത്ര പോയി നിങ്ങൾ നോക്കൂ. മൈത്രി പഴയ പള്ളിയും നമുക്കറിയാം അബ്ദുള്ള ഉസ്താദിനെ പോലുള്ള വലിയ പണ്ഡിതന്മാരുള്ള നാടായിരുന്നില്ലേ? പഴയ പള്ളി ദർസ് ഇല്ലാതെയായി. അപ്പോൾ നമ്മുടെ പള്ളിയിലെ മദ്രസയിലെ ഉസ്താദന്മാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ബിരുദധാരിയല്ലേ, നിങ്ങൾ ബിരുദധാരിയല്ലേ, നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ആളെ കൊണ്ടുവരണ്ട, ഈ നാട്ടിൽ നിന്ന് നമ്മൾ 10 കുട്ടികളെ പഠിപ്പിക്കുക, ഈ പള്ളിയിൽ തന്നെ താമസിപ്പിച്ച് ഈ നാട്ടിലെ കുട്ടികളെ വേഴാഴ്ച 5 കുട്ടികളെ നാട്ടിക്ക് വിടുന്നമാര് തന്നെ നാട്ടിലേക്ക് വിടൂ, നമുക്ക് ദർസ് ആരംഭിക്കാം എന്ന് പറഞ്ഞപ്പോ 3-ാമത്തെ വർഷമായി ആ ദർസ് നിലനിൽക്കി. ആണ് എന്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് മമ്മോക്കര പോലുള്ള ആളുകൾ ആ ദർസിന് വേണ്ടി നന്നായി കഠിനാധ്വാനം ചെയ്യുന്നു. അങ്ങനെ നാട്ടുകാരെ ദർസ്. അതുപോലെ നമ്മൾ, നമുക്കറിയാം നമ്മൾ ജീവിച്ചിരുന്ന കാലം, നമ്മൾ ഓതിപ്പഠിച്ച കാലം, അന്ന് നമുക്ക് ഭക്ഷണം തന്ന ആളുകളോട് നമുക്ക് നന്ദി വേണ്ടേ? അതിന്റെ ഭാഗമായി നാം വെറും മദ്രസാധ്യാപകന്മാരായി ചുരുങ്ങിപ്പോകരുത്. ഓരോ മദ്രസയും ഒരു ദർസാക്കാം. അവിടുത്തെ സദറിനെയോ അല്ലെങ്കിൽ സദറിനേക്കാൾ കഴിവുള്ള സ്റ്റാഫിനെയോ മേൽനോട്ടത്തിലാക്കിക്കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവരുവിൻ, എന്നിട്ട് ഈ ദർസിൽ പഠിപ്പിക്കൂ. മദ്രസയിലെ അധ്യാപകന്മാർ ഞങ്ങളുടെ കുടുംബത്തിലുള്ള 10 കുട്ടികളെ ഇവിടെ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാരും അത് എതിർക്കുകയില്ല. നിങ്ങൾ മെനക്കെട്ടാൽ അതിന് ചെലവ് കിട്ടും കുട്ടികൾക്ക് പഠിപ്പിച്ചു. മാത്രമല്ല ഇപ്പൊ ഓരോ മദ്രസ പള്ളിയോടും ചേർന്ന് ഇപ്പൊ ഗവൺമെന്റിന്റെ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുണ്ട്. ഞാനിപ്പം വെറ്റിലപ്പാറക്കാരോട് പറഞ്ഞിട്ടുണ്ട്, പള്ളിയുടെ മുറ്റത്താണ് അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ. ആ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന ഏതാനും കുട്ടികൾക്ക് അവിടെ ദർസ് തുടരാവുന്നതാണ്. ഹൈസ്കൂളെങ്കിലും ഇല്ലാത്ത പള്ളികൾ ഇന്ന് കുറവാണല്ലോ. ആ പള്ളിയോട് അടുത്തുള്ള ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ 8 മുതൽ നമ്മുടെ പള്ളിയിൽ തന്നെ താമസിപ്പിച്ച് നമുക്ക് ദർസ് ഉണ്ടാക്കാം. അങ്ങനെ ദർസ് ഉണ്ടായാലുള്ള ഗുണം എന്തായിരുന്നോ അത് ഖിയാമത്ത് നാള് വരെ ഇവിടെ നിലനിൽക്കും. ഇവിടെ പല്ലാർ ബാക്കവി പ്രസംഗിക്കുമ്പോൾ മഞ്ചേരിയെ സ്മരിച്ചില്ലേ? മഞ്ചേരിയിൽ വലിയ വലിയ മഹാന്മാർ ദർസ് നടത്തിയിരുന്നു എന്ന്. അതെ, അതിൽ ഒരു മുദരിസ് നമ്മളെ നാട്ടുകാരനായിരുന്നു, അരീക്കോട് തായത്തങ്ങാരികാരനായിരുന്നു, നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ മഹാനവറുകൾ 40 കൊല്ലം മഞ്ചേരി ദർസ് നടത്തി. ആ അവിടത്തെ ശിഷ്യ സമ്പത്തിൽപ്പെട്ടവരാണ് ഷെയ്ഖുൽ നദീസ്, നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദ്, അത് ഓവുങ്കല്ലത്തെ ഇമാം മുസ്ലിയാർ ശിഷ്യനാണ്, ഓവുങ്കല്ലത്തെ ഇമാം മുസ്ലിയാർ നെല്ലിക്കുത്ത് മരക്കാരുട്ടി മുസ്ലിയാരെ ശിഷ്യനാണ്, മഹാനായ റയീസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുമായുള്ള ശിഷ്യബന്ധമുള്ളവരല്ലേ ഇന്ന് കേരളത്തിലെ മഹാൻ ായ പണ്ഡിതന്മാർ ഏറിയ പങ്കും. എങ്കിലും ഈ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ മഞ്ചേരിയിലെ മുദരിസായിരുന്നു, അല്ല മഞ്ചേരിയിലെ മുത്താലിമായിരുന്നു. അദ്ദേഹം ഓതിപ്പഠിച്ചത് അരീക്കോട്ടുകാരനായ നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരെ ദർസിലാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ നമ്മുടെ ഈ നാടിന്റെ പാരമ്പര്യം. അതുപോലെ കാവനൂരിനെ പറ്റി എല്ലാവർക്കും 100 നാവാണ്. ശരിയല്ലേ? കാവനൂര് സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഈ നാട്ടുകാരനല്ലേ? ബഹുമാനപ്പെട്ട അഹമ്മദ് മീറാൻ മുസ്ലിയാരാണ് സമസ്തയുടെ 1-ാമത്തെ 1 വർഷത്തെ പ്രസിഡന്റ്. അത് ഈ നാട്ടുകാരനാണ്. വലിയ പണ്ഡിതനായിരുന്നു, മുദരിസായിരുന്നു. അദ്ദേഹത്തിന്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മമ്പാട് ആണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ നാടിന് വലിയ മതപരമായ പാണ്ഡിത്യത്തിന്റെ ബന്ധമുണ്ട്. അത് ഇടക്കാലത്ത് ഞാനൊക്കെ കുട്ടിക്കാലത്ത് കണ്ടതെന്തായാലുണ്ടോ, തവരാപ്പറമ്പിലെ വലിയ ദർസ്, വേണ്ട കാവനൂർ ബഹുമാനപ്പെട്ട കെ സി ഉസ്താദിന്റെ പ്രധാന ഗുരുനാഥൻ കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാരാണ്. നമ്മുടെ ഈ കാവനൂര് മുത്തേടത്ത് പറമ്പെന്ന് പറയുന്ന ആ ടൗൺ പള്ളിയിൽ ഏറെ കാലം ദർസ് നടത്തിയിരുന്നു. അതിന്റെ മുമ്പും ദർസുണ്ട്. അന്നൊക്കെ നമ്മൾ കുട്ടിയായ സമയത്തും കാവനൂരാണല്ലോ നമ്മുടെ അങ്ങാടി. ഇപ്പോഴാ പിന്നെ നമ്മൾ വേറെ ഭാഗത്തേക്കൊക്കെ പോലെ തുടങ്ങിയത്. അന്ന് എന്റെ കുട്ടിക്കാലത്ത് മറക്കാൻ പറ്റാത്ത കാഴ്ചയാണ് അന്നത്തെ നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ
ശക്തികാരണവരും മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാവുമായിരുന്ന നമ്മൾ സൈദാജി അഥവാ നമ്മൾ എന്റെ പ്രിയ സുഹൃത്ത് നാസറിന്റെ ഉപ്പ, അദ്ദേഹം അസ്ഹർ നിസ്കാരം കഴിഞ്ഞ് അങ്ങാടിയിലേക്ക് വരുമ്പോൾ ഒരു കിലുക്കിപ്പാട്ടയുമായിട്ടായിരുന്നു. എത്രയോ തവണ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പാട്ടാം, അത് അസ്ഹർ നിസ്കരിച്ച് വരുമ്പം കുലുക്കാൻ തുടങ്ങും. അങ്ങനെ ഈ മുത്തയടത്ത് പറമ്പിലെ എല്ലാ കടകളിലും അങ്ങാടിയിൽ വന്ന് മനുഷ്യന്മാരോടൊക്കെ അസ്ഹറിന്റെ ശേഷം പിരിവ് നടന്ന ഇവിടുത്തെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അതുപോലെ തന്നെ നമുക്കറിയില്ലേ അങ്ങനെയുള്ള ആളുകൾ അവർ സ്നേഹിച്ച ദുർസ് അത് ഇടക്കാലത്തില്ലാതെയാവുകയാണ്. അതില്ലാതെയാകുമ്പോൾ നമ്മൾ നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ പൈതൃകം ഇല്ലാതെയാവുക. ഇവിടെ ഈ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട അബ്ദുള്ള സഖാഫി, അദ്ദേഹത്തിന്റെ പിതാവ് കാമ്പ്രവൻ ഉസ്താദ് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, അഹമ്മദ് കുട്ടി മുസ്ലിയാൽ എത്ര വലിയ പണ്ഡിതനായിരുന്നു. ഞാൻ ഇന്നലെയും അദ്ദേഹത്തോട് അദ്ദേഹത്തെ പറ്റി വാപ്പയെ പറ്റിയൊരു വാക്ക് പറയുകയുണ്ടായി. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി വലിയ സംഭാവന അദ്ദേഹം നൽകിയിട്ടുണ്ട്. അവരൊക്കെ താജുൽ ഉലമ കെ കെ സദഖത്തുള്ള ഉസ്താദ് ശിഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ കെ കെ സദഖത്തുള്ള ഉസ്താദ് അവർ അവസാന കാലത്ത് സംഘടനാപരമായ ചില വിഷയങ്ങളിൽ അദ്ദേഹം സംസ്ഥാന കേരള ജമിയത്തുൽ ഉലമ ഉണ്ടാക്കിയപ്പോൾ സ്വാഭാവികമായും ഉസ്താദിയത്ത് എന്ന നിലക്ക് ഈ പറയപ്പെട്ട മഹാന്മാരൊക്കെ അദ്ദേഹത്തോട് ഒരു അനുകൂല നിലപാടുള്ള ആളായിരുന്നു. പക്ഷേ ആ സംഘടനയുടെ ചില ആളുകൾ തീർത്തും മോശപ്പെട്ട നിലക്ക് ഈ കവനൂരങ്ങാടിയിലും പണ്ഡിതന്മാരെ മോശമായ നിലക്ക് വിശദീകരിച്ചു കൊണ്ടൊരു പ്രസംഗം നടത്തിയപ്പോൾ അതിന് അന്ന് ഞങ്ങൾ കുട്ടികളായിരുന്നു, അന്ന് ഒരു മറുപടി പ്രസംഗം നടത്തിയിരുന്നു ഇവിടെ കവനൂരും. ആ മറുപടി പ്രസംഗത്തിന് ഞങ്ങൾ കുറെ നമ്മുടെ സംഘടനയെ ആളുകളെ ക്ഷണിച്ച കൂട്ടത്തിൽ അബ്ദുള്ള സഖാഫിന്റെ ബാപ്പയെ പോയി ക്ഷണിച്ചു. ഇങ്ങനെ ഒരു സംഭവം, കാരണം അദ്ദേഹം ആ സംഘടനയുടെ ആളാണ് എന്നൊരു ധാരണ ഉണ്ട്, അത് ഉസ്താദിയത്തിന്റെ പേരിലാണ്. അങ്ങനെ ആ അത് പോയി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതായാലും ഈ പണ്ഡിതന്മാർ തമ്മിലുള്ള ഒരു ലൗഡ് സ്പീക്കറിന്റെ ഒരു ചെറിയ വിഷയം, ആ ഒരു വിഷയത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ബൽആമുൽ ബാവൂറ എന്നൊക്കെ ഈ സംഘടനയെ അംഗീകരിക്കാത്ത പണ്ഡിതന്മാരെ ആ സംഘടനയാണ് പ്രസംഗിക്കുന്നത്, എന്തായാലും വെച്ചു പൊറിപ്പിച്ചുകൂടാ, ഞാൻ എന്തായാലും ആ പരിപാടിക്ക് വരാം എന്ന് പറയുകയും അദ്ദേഹം ആ പ്രസംഗത്തിൽ ഒന്ന് പറഞ്ഞു. ഇവിടെ മഹാനായ താജുൽ ഉലമ കെ കെ സദഖത്തുള്ളാഹി ഉസ്താദ് എന്റെ പ്രിയപ്പെട്ട ഉസ്താദാണ്. അദ്ദേഹം ലൗഡ് സ്പീക്കറിൽ ഖുത്ബ ഓതുന്നതിന് യോജിച്ചിരുന്നില്ല. എന്നാൽ നിങ്ങളുടെ ഒരു കാര്യം അറിയേണ്ടതുണ്ട്, അതിൽ ഉസ്താദ് ബഹുമാനപ്പെട്ട ബാക്കബി ഉസ്താദ് പറയുകയാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്, ഞാൻ കോടൂരുകാരൻ്റെ മുദരിസായി ജോലിക്ക് അന്വേഷിച്ച് എൻ്റെ വീട്ടിൽ വന്നു. അങ്ങനെ ഖുത്ബയെ ഓതണം, ദർസ് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ഉസ്താദിനോടും സമ്മതം വാങ്ങട്ടെ എന്ന്. അങ്ങനെ പിറ്റേന്ന് രാവിലെ വണ്ടൂരിൽ ചെന്നു താജുൽ ഉലമ കെ കെ സദഖത്തുൽ ഉസ്താദിനോട് ഞാൻ പറഞ്ഞു കോടൂര് ദർസ് അന്വേഷിച്ച് എന്നെ വന്നിരുന്നു, ഞാൻ എന്താ വേണ്ടത്. അപ്പോൾ കെ കെ സദഖത്തുൽ ഉസ്താദ് പറഞ്ഞു അത് എൻ്റെ നാടാണ് കോടൂര്. അത് അത് അതും നമ്മൾ അറിയേണ്ട കാര്യമാണ്, കെ കെ ഉസ്താദ് സദഖത്തുള്ള ഉസ്താദ് വണ്ടൂരുകാരനല്ല, അദ്ദേഹം വണ്ടൂര് ദർസ് നടത്തിയുള്ളൂ, നാട് കോടൂരാണ്, അതെന്റെ നാടാണ്, അവിടെ പണ്ടേ ദർസുണ്ട്, അത് നിങ്ങൾ ഏറ്റോളൂ. അപ്പോ അതല്ല പ്രശ്നം, അവർ ഖുത്ബ ഓതാൻ പറഞ്ഞിരിക്കുന്നു. ഓ, ഖുത്ബ ഓതിയെങ്കിലേ മുദരിസ് ഖുത്ബയും കൂടി ഓതുമ്പോഴേ ദർസിന്റെ കാര്യം ജനങ്ങളോട് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഖത്തീബ് സ്ഥാനം ഏറ്റെടുത്തോളൂ. അതല്ല പ്രശ്നം, പിന്നെന്താ അവിടെ ഇപ്പൊ സ്പീക്കർ ഉണ്ടല്ലോ ഖുത്ബക്ക് എന്ന് പറഞ്ഞപ്പോ പൊട്ടിച്ചിരിച്ചു, ഭയങ്കര ചിരി. ആ ചിരിന്റെ അർത്ഥം എന്താണ്, എന്താണ് അതിന്റെ അർത്ഥം, അതിന്റെ പേരിൽ നീ ആ ദർസ് ഒഴിവാക്കണ്ട എന്നാണ്. ഇതിന്റെ പേരിലാണോ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ പോലുള്ള വലിയൊരു പണ്ഡിതനെ കാവനൂരങ്ങാടിയിൽ വന്നിട്ട് ബൽആം എന്ന് വിശേഷിപ്പിച്ചെന്ന് ചോദിച്ചുകൊണ്ട് അന്ന് ആ കാമ്പ്രവൻ ഉസ്താദ് നടത്തിയ പ്രസംഗം നമ്മുടെ പ്രസ്ഥാനത്തിന് അന്ന് വലിയ വളർച്ചയായി. അതുപോലെ ഇപ്പൊ പൊന്മള ഉസ്താദ് ബഹുമാനിച്ച് പറഞ്ഞില്ലേ കാവനൂർ കാന്തി മൈദീം കുട്ടി മുസ്ലിയാർ, അവരെ ദറജ അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മളെല്ലാ മഹാന്മാരായ പണ്ഡിതന്മാരെയും മാനിക്കുന്നവരാണ്. അത് ബഹുമാനപ്പെട്ടവരും ഈ വിഷയത്തിൽ സദഖത്തുള്ള ഉസ്താദിന്റെ കൂടെയായിരുന്നു. ഞാൻ മിനിയാന്ന് അദ്ദേഹത്തിന്റെ മകനോട് ചോദിക്കുകയുണ്ടായി, ഉപ്പന്റെ ആ വിഷയത്തിലുള്ള നിലപാടെന്തായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താണ്, അർദ്ധരാത്രിയാണ് ഞങ്ങൾ എൻ്റെ പ്രസംഗം കഴിഞ്ഞ് അദ്ദേഹത്തെ വീട്ടിലെത്തിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് എനിക്ക് എന്നെ പള്ളിയിലെ ഖത്തീബുമൊക്കെയായി ആ നാട്ടുകാരനെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നപ്പം ബാപ്പയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഉറച്ചത്. അങ്ങനെ പറഞ്ഞൊക്കെ തീരുമാനിച്ച ശേഷം എന്നോട് പറഞ്ഞു ഖുത്ബ ഓതണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു
കുത്തുമ്പ അടക്കാട്ടോ എനിക്ക് ഞാൻ പണിയേറ്റത്, അവിടെ ഇപ്പൊ സ്പീക്കർ ഉണ്ട് കുത്തുമ്പക്ക് എന്ന് പറഞ്ഞ് പതുക്കി ഒന്ന് ചൊരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെയപ്പോ ഈ വിഷയം പണ്ഡിതന്മാർ തമ്മിൽ ഈ വിഷയത്തിലുള്ള ഇഖ്തിലാഫ് ഇതൊക്കെയുള്ളൂ. അതിന്റെ പേരിൽ അത് പ്രസ്ഥാനവൽക്കരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വമ്പിച്ച പ്രശ്നങ്ങളാക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഇതൊക്കെ യോജിക്കാവുന്ന അടുക്കാവുന്ന വിഷയങ്ങളിൽ നമ്മളുമായി പണ്ഡിതന്മാരുള്ള ഇഖ്തിലാഫുകളുള്ളൂ. അതുകൊണ്ട് അതും അതുകൂടി നമ്മൾ കണ്ടറിയണം. ഞാൻ ഇതൊക്കെ പറയാൻ കാരണം ഈ കാവനൂരിന് ഇങ്ങനെ വലിയ പണ്ഡിതന്മാരുടെ ഒരുപാട് മഹത്തായ ചരിത്രങ്ങൾ പറയാനുണ്ട്. അവിടെ ആ പഴയ പൈതൃകം തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി മാത്രമാണ് ഉസ്താദിന്റെ ദർസ് ഇങ്ങോട്ട് മാറ്റിയത്. ഇവിടെ സ്ഥലപരിമിതി നല്ല ഉണ്ട് നമുക്കറിയാം. ഉസ്താദിനെ നന്നായി ക്ഷമിക്കണം. ഇനി നിങ്ങൾക്ക് നോക്കൂ, നമ്മൾ നിങ്ങളെ പൂർവീകർ ഇപ്പൊ വടശ്ശേരിയൊക്കെ ഉസ്താദ് ദർസ് നടത്തുന്ന ഉസ്താദ് പോന്ന ശേഷം നടത്തിയ മുദരീസിന്റെ ശമ്പളം 75 rupees എനിക്കറിയാം. അപ്പൊ ഉസ്താദ് 79 വടശ്ശേരി ദർസ് നടത്തുമ്പോ എത്രയായിരിക്കും ശമ്പളം ഒന്ന് ചോദിക്കുന്നത് നല്ലതാണ്. അതുപോലെ അങ്ങനെ ഓതിപ്പടിച്ച കാലത്തുള്ള അസൗകര്യങ്ങൾ അതിലേറെയാണ്. അതെല്ലാം സഹിച്ചുകൊണ്ട് അവർ ഇൽമിനെ പഠിച്ചു. ഇൽമിനെ പഠിച്ച അതുകൊണ്ടാണ് ചെറുശോല ഉസ്താദ് അദ്ദേഹം ഓതിയ കാലത്തുള്ള അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ അന്നൊക്കെ ഉച്ചക്ക് ചോറ് പോകാൻ മടിയാണ്. ചോറിന് പോകാൻ മടി എന്താന്ന് വെച്ചാൽ കുറേ മണി കിലോമീറ്ററുകളോളം നടക്കണം. എന്നിട്ട് വരുമ്പോക്ക് സബുക്ക് തീരും. അതുകൊണ്ട് മിക്ക ദിവസവും ഉച്ചക്ക് പോകൂല. ഇനി അങ്ങനെയൊക്കെ ഇടങ്ങേറായിപ്പോയാൽ തന്നെ കഞ്ഞിയാണ് കിട്ടുക. ഒരു ദിവസം ഞാൻ ചെലവുടി ചെന്നപ്പുണ്ട്, വളരെ നടന്ന് കയങ്ങി ചെലവുടി ചെന്നപ്പുണ്ട്. കോലായിന്റെ മുൻ ഫ്രണ്ടിൽ തന്നെ ഒരു ബക്കറ്റും ഒരു കപ്പും ഒക്കെ 3-4 ചെരുപ്പും ഉണ്ട്. ഞാൻ വെല്ലൊന്ന് എത്തി നോക്കിയപ്പോൾ വിരുന്നുകാർ വന്നിട്ടുണ്ട്. അവർ ചോറ് വഹിക്കുകയാണ്. അന്ന് ഉച്ചക്ക് ചോറ് വഹിക്കണതൊക്കെ കാണുന്നത് ഒരു അത്യത്ഭുതമാണ്. മനസ്സിൽ ഈ സാധുവായ മുസ്ലിയാരുട്ടി എന്ന ചെറുശോല ഉസ്താദായി പിന്നീട് മാറിയ ഈ മുത്തായിലിം കൊതിയോടുകൂടെ ആഗ്രഹിച്ചു ഇന്ന് എനിക്ക് ചോറായിരിക്കുമെന്ന്. പക്ഷേ അവർ ചോറ് നിന്ന് കയ്യകറങ്ങുമ്പോഴാണ് വിളി മുസ്ലിയാരുട്ടിനെ കാണുന്നത്. ആ മൊരിയാരുട്ടി വന്നിട്ടൊന്ന് അകത്തേക്ക് ഈ ആജിയാരി വിളിച്ചു പറഞ്ഞപ്പോഴും ചോറാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ കൈകേക്ക് ചെന്ന് നോക്കുമ്പോൾ അന്നും എനിക്ക് കഞ്ഞിയായിരുന്നു എന്ന്. അങ്ങനെയൊക്കെയാണ് ഈ വലിയ വലിയ പണ്ഡിതന്മാർ ഈ ഇൽമ് നമ്മളിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഇപ്പോഴുള്ള ചെറിയ ചെറിയ അസൗകര്യങ്ങളൊക്കെ പ്രവതീകരിച്ച് ഈ മേഖലയിൽ നിന്ന് മാറാൻ പാടില്ല. ഇതിൻ്റെ കയറി നിൽക്ക് നിങ്ങൾ നോക്കൂ. ഈ മുത്താലിമ്യങ്ങൾക്കും നമ്മുടെ എല്ലാ മുത്താലിമ്യങ്ങൾക്കും അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ നിങ്ങളാരെങ്കിലും മരിച്ചാൽ എന്തിനാ ഖേദിക്കുന്നത് മുത്താലിമ്യങ്ങളെ? നമ്മുടെ ബുഖാരിയിലെ കുട്ടി മരിച്ചു എന്ന് കേട്ടപ്പോൾ എനിക്ക് സങ്കടമടക്കാൻ കഴിഞ്ഞില്ല. വലിയ സ്മാർട്ടായ ഒറ്റ കൊല്ലയെ ആ കുട്ടി ബുഹാരിയിൽ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ അതിന് വലിയ കഴിവുള്ള കുട്ടിയായിരുന്നു. അതിൻ്റെ മുഖം തന്നെ ഞാൻ അവിടെ അടുത്ത് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ പരിചയപ്പെട്ടപ്പോൾ നമുക്ക് ചില കുട്ടികളെ കണ്ടാൽ അറിയാമല്ലോ ഇവരുടെ സ്ഥിതി. അങ്ങനെ വല്ലാത്തൊരു കുട്ടി, ആ കുട്ടിപ്പോ മർക്കസ് സമ്മേളനത്തിന്റെ തലേ ദിവസം കൂട്ടുകാരോടൊപ്പം പോയപ്പോൾ കണ്ണൂരിൽ വെള്ളത്തിൽ പോയി മരിച്ചു. അങ്ങനെ ഒട്ടനേകം നമ്മളതുപോലെ തന്നെ മജിമയിലെ കുട്ടികൾ മാത്രം നടത്തുന്ന ഒരു ദർസാണ് ദേവാ കോളേജാണ് നമ്മൾ കുറ്റിക്കാട്ടൊരു ദർസ്. അവിടുത്തെ രണ്ട് മുത്തായിലിമ്യങ്ങൾ ബൈക്ക് ആക്സിഡന്റിൽ പേ എടുത്ത് മരിച്ചു. ഇങ്ങനെ കുട്ടികളൊക്കെ മരിക്കുമ്പോൾ അടക്കി പിടിക്കാൻ കഴിയാ സങ്കടം വരാറുണ്ട്. പക്ഷേ ഒരർത്ഥത്തിൽ സന്തോഷമല്ലേ? മരിച്ചതോടുകൂടി ആ കുട്ടികൾ നേരെ സ്വർഗത്തിലെത്തിയില്ലേ? ഹിസാബുണ്ടാവാൻ സാധ്യതയുണ്ടോ? കാരണം റസൂലുള്ള പറഞ്ഞിരിക്കുന്നത് ഇൽമിന്റെ തെരീക്കിൽ പ്രവേശിച്ച് മരണപ്പെട്ടാൽ അത് നേരെ ഡയറക്റ്റായി സ്വർഗത്തിലേക്കാണ് എന്നാണ്. അത്രമാത്രം പുണ്യമുള്ള വേറെ ഏത് മേഖലയാണ് ഈ ദുനിയാവിലുള്ളത്? മാത്രമല്ല നിങ്ങൾ ഈ ഇൽമ് പഠിച്ച് അത് മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്നു, മറ്റുള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്നു. ഖിയാമം വരെ നിങ്ങളെ സൈ ഇവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ അടുത്തു വരണം. ഇന്ന് പഴയ മാതിരിയല്ല. എല്ലാവരും അബ്ദുല്ലക്കീം അസ്ഹരിയെ കണ്ടോ നിങ്ങൾ? നമ്മളെ ആരുടെ മനസ്സിനും ഒരു അസൂയയില്ലല്ലോ, ആരുടെ മനസ്സിനും സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. എന്തേ അബ്ദുല്ലക്കീം അസ്ഹരിയെ ഇങ്ങനെ നമ്മളൊക്കെ പുകഴ്ത്താൻ കാരണം? അദ്ദേഹം പണ്ഡിതനാണ്. അതിനോടൊപ്പം ലോകത്തിന് ഇന്ന് ആവശ്യമായ പാണ്ഡിത്യം അദ്ദേഹം നേടിയെടുത്തു. അതുകൊണ്ട് ലോകത്താകെ അദ്ദേഹത്തിന് എത്താൻ കഴിയുന്നു. ഇന്ന് അതുവഴി നമുക്ക് വലിയ സാധ്യതകളുണ്ട്. ഇന്നിപ്പോ എ പി ഉസ്താദ് നിങ്ങൾ നോക്കൂ, ഈ ഓട്ടത്തിന്റെ ഇടയിൽ അദ്ദേഹം എവിടെ ചെന്നാലും സ്ഥാപനങ്ങൾ ദർസുകൾ സംഘടിപ്പിക്കുകയാണ്. പഞ്ചാബിൽ നിന്ന് അദ്ദേഹം ഒരു കോളേജ് തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അഭിമാനിക്കാം. അത് തുടങ്ങിയപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം മജ്മയിൽ പഠിച്ചൊരു കുട്ടിയെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഉസ്താദ് ഇപ്പോൾ കർണാടകയിൽ അതിവിപുലമായൊരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഉത്തരവാദിത്വം മജ്മയിൽ പഠിച്ച പോർങ്ങോട്ടൂരുള്ള കുട്ടിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ഉസ്താദിന്റെ മാസ്റ്റർ പീസ് എന്ന് പറയാം. ഇന്ത്യ രാജ്യത്തെ ഉസ്താദിന്റെ ആദ്യത്തെ കാലെടുത്ത് വെപ്പെന്ന് പറയാം. ഗുജറാത്തിലെ സ്ഥാപന സമുച്ചയം അത് നോക്കി നടത്തുന്ന മാനേജർ തന്നെ നമ്മുടെ എളയൂരുള്ള മജിമയിൽ പഠിച്ച സിദ്ദീഖിയാണ്, ഗഫൂർ സിദ്ദീഖിയാണ്. നമ്മൾ അത്രയും ഉസ്താദിന്റെ മോനാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ ചെറിയ അധ്വാനം കൊണ്ട് വലിയ വിപ്ലവങ്ങൾ രാജ്യത്ത് നടക്കുന്നു. പ്രത്യേകിച്ച് ഇതാ ഈ നജാത്ത് നമ്മുടെ ഈ സ്ഥാപനം, ഇതൊരു നല്ല ഭാവിയുണ്ട്. ഇതിന്റെ ഭാവി എന്ന് പറഞ്ഞാൽ ഹുമാൻ, ഈ നാട്ടുകാരായ ഒരു പറ്റം ആളുകൾ, ബഹുമാനപ്പെട്ട ബാക്കവി ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, കെ കെ ഉസ്താദ്, കെ കെ അത് കെ സി ഉസ്താദ്, അബ്ദുൽ സക്കാഫി, അതുപോലെ നമ്മുടെ സൈദ് അലി മദനി, എല്ലാം ഈ നാട്ടുകാരാണ്. നാട്ടുകാരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് ഇത്. ഇൻഷാല്ലാ വിപുലമാകും, ഇതിനാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാകും, ഇതൊരു വലിയ പ്രസ്ഥാനമാകും. അപ്പോ അതിന് ഉസ്താദിന് ദീർഘകാലം അതിന് നേതൃത്വം കൊടുക്കാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ കാവനൂരിൽ നിർഭാഗ്യവശാൽ വളരെ മങ്ങലേറ്റിയിരുന്ന ഈ വൈജ്ഞാനിക മേഖലക്ക് വലിയ ചെറുകും തൂവലും കെ സി ഉസ്താദിനോടൊപ്പം കൂടെ ഇവിടെ വരാൻ പോകുകയാണ്. അതിന് ഈ സ്ഥാപനം കാരണമായി അന്ന് വളരെ പണ്ട് ഇതിന് സംഭാവന നൽകിയ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അവർക്കൊക്കെ ഇപ്പൊ അവർ ആത്മാക്കൊക്കെ ഇപ്പൊ ഉന്മേഷമായി. ഇവിടെ നിങ്ങൾ നോക്കൂ, സുബൈ നിസ്കാരം കഴിഞ്ഞാൽ വിർദുൽ ലത്തീഫോട് കൂടെ തുടങ്ങുന്ന ദുഃഖദിക്രുകൾ. മാത്രമല്ല ഉസ്താദിനെ ഇരുത്തി ഞാൻ പറയുന്നില്ല, അദ്ദേഹം നല്ലൊരു ദാക്രു കൂടിയാണ്. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി മാപ്പ മുസ്ലിയാരുടെ ആ ദിക്റ്, അദ്ദേഹത്തിന്റെ ഈ ജാതത്വ പ്രകാരം നടക്കുന്ന ദിക്റ്, അത് കലിമത്ത് തൗഹീദ് അഫ്ളൽ ദിക്റ്, ആയിരം വട്ടം ചെല്ലുന്ന ദിക്റ്. അത് ആത്മാർത്ഥമായി ചെല്ലുകയാണെങ്കിൽ ആത്മീയമായ ഉയരും, അയാളുടെ ഭൗതികമായ വിഷയങ്ങൾക്ക് പരിഹാരമാകും. അത് വടങ്ങാതെ നിലനിർത്തുന്ന ഒരു ഉസ്താദാണ് നമ്മുടെ കെ സി ഉസ്താദ്. അങ്ങനെ വിർദുൽ ലത്തീഫും അതുപോലെ തന്നെ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ദിക്റുഹലക്കയും മുടങ്ങാതെ നടത്തുന്ന ഉസ്താദിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പരിസര പ്രദേശത്തെ ഈ അയൽവാസികൾക്ക് എല്ലാവർക്കും ആത്മീയ ചൈതന്യം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു പിന്നെ 8-9 മണിക്കൂർ മണിയോടുകൂടെ പിരിയുന്ന രൂപത്തിലുള്ള ഒരു നല്ല ആത്മീയ മജ്‌ലിസ്, ആൺകുട്ടികൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ സമയത്ത് സംബന്ധിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ നജാത്തിൽ നമ്മൾ ആരംഭിക്കണം. അതിന് ഈ മുത്താലിമീങ്ങളുടെ സാന്നിധ്യത്തിലാകുമ്പോൾ അത് ദുആക്കും വലിയ ഉത്തരവുണ്ടാവും. അതുവഴി ഈ നാടിൻ്റെ പരിസരങ്ങളെല്ലാം നജാത്ത് കൊണ്ട് അതിൻ്റെ പേര് പോലെ തന്നെ വെളിച്ചമുള്ളതാകും. അതും ഉസ്താദിൻ്റെ ശ്രദ്ധയിലുണ്ടാകണം, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ശ്രദ്ധയിലുണ്ടാകണമെന്നും നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു 60 കുട്ടികളാണ് 60-65 കുട്ടികൾ ഇവിടെ ഉള്ളത്. 100 കുട്ടികളിനപ്പുറം നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല ഇവിടെ. എന്നാലും ആ 100 കുട്ടികൾക്ക് തന്നെ വേണമെങ്കിലും ഇവിടെ നിസ്കരിക്കാനും മറ്റുമൊക്കെയുള്ള ഹാളും മറ്റൊക്കെ പണിയേണ്ടതുണ്ട്. ഇൻഷാല്ലാ അതെല്ലാം വഴിയെ വരും. അപ്പം നിങ്ങൾ നമ്മൾ നാട്ടുകാരെ ബാധ്യത എന്താണെന്നോ, ഇത് ഒരു ഏതോ ഒരു ഒരു കുളത്തിൽ ഒരു താമര, അത് എത്ര അകലമുള്ള കുളമായാലും ആ കുളത്തിൽ മുളച്ചു പൊന്തി കതിരിട്ട പൂവിട്ട താമര, അതിൻ്റെ സുഗന്ധം അതിൻ്റെ തായ് ഭാഗത്ത് തരിമൂക്കില്ലാത്ത ഒറ്റക്കാരണത്താൽ പാവം തവളക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. അതേസമയത്ത് അങ്ങകലെയുള്ള ഒരു ശലഭം, അതിന് തരിമൂക്കിന് നല്ല എനർജിയാണ്. അതുകൊണ്ട് അത് ഓടി വന്ന് ഈ കുളത്തിൻ്റെ മധ്യത്തിൽ മുട്ടിട്ട ആ താമരപ്പൂവിൻ്റെ തേൻ നുകർന്നു പോകുന്നത് പോലെയാണ് ഇൽമിനോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ക്. അവർ നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ സദസ്സിലും കുഞ്ഞുട്ടി മുസ്ലിയാരെന്ന് പറഞ്ഞാൽ നമ്മളെ ആധവനാട്ട ഒരു പണ്ഡിതൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ശാരീരികമായി വളരെ അവശനാണ്, രോഗബാധിതനാണ് എന്നറിഞ്ഞപ്പോൾ അതുവഴി പോകുമ്പോൾ ഒന്ന് കാണാൻ പോകണമെന്ന് ഞാൻ കരുതിയിരുന്നു. ഇന്ന് അദ്ദേഹത്തെ വേദിയിൽ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ബഹുമാനപ്പെട്ട കെ സി ഉസ്താദ് ആധവൻ, ആ ഇബ്രാഹിം മുസ്ലിം പേശ, അത് ഇബ്രാഹിം മുസ്ലിയാരാണ്, ഞാൻ ഇബ്രാഹിം മുസ്ലിയാരെ തന്നെയാണ് പറയുന്നത്. അത് രണ്ടും ഏകദേശം ഒരുപോലെ പറഞ്ഞു പോയതാണ്. ഞാൻ ഉസ്താദ് കെ സി ഉസ്താദ് ആദവനാട് വടക്കേ കുളമ്പിൽ ദുർസം നടത്തുമ്പോൾ ഞാൻ പുന്നത്തല ചെറുസോൽ ഉസ്താദിൻ്റെ നാട്ടിലുണ്ട്. അന്ന് എൻ്റെ ഒരു വലിയ സൗഹൃദ വലയത്തിൽപ്പെട്ടാണ് കുഞ്ഞുട്ടി മുസ്ലിയാർ, ഇബ്രാഹിം മുസ്ലിയാരൊക്കെ. അപ്പോൾ അവർ അങ്ങകലെ നിന്ന് ഇവിടെ വന്നത് എന്താണ്, അതാണ് തരിമൂക്കിൻ്റെ എനർജി എന്ന് പറയുന്നത്. ഒരു ഉസ്താദ് 40 കൊല്ലം ദർസി മേഖലയിൽ നിന്ന്
നിലനിന്നു. ഇൽമിന്റെ അവനെ പ്രസരിപ്പിന് വേണ്ടി നേതൃത്വം കൊടുത്തു. അതിൻ്റെ ഒരു സന്തോഷമുണ്ടെന്നറിഞ്ഞാൽ തരിമൂക്കുള്ളവനെ അങ്ങോട്ട് എത്തുകയുള്ളൂ. അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകളിലേക്കും നമ്മൾ എത്തിക്കണം. അതിന് ആത്മീയ മജിൽസുകൂടെ നമുക്ക് ഇൻഷാല്ലാ തുടങ്ങണം. അത് നീട്ടിക്കൊണ്ടു പോകാത്ത രൂപത്തിൽ. അതുപോലെ സ്ത്രീകൾക്ക് നമ്മളിവിടെ ഒരു ക്ലാസ് തുടങ്ങിയിരുന്നു. അതും ഇൻഷാല്ലാ നിലനിർത്തണം. അങ്ങനെ ഈ പരിസര പ്രദേശത്തുള്ള എല്ലാവരുടെയും ആത്മീയ ഗുണത്തിന് വേണ്ടി ഈ സ്ഥാപനം മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് 40-ാം വാർഷികം നമ്മൾ പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. ഇനി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ പരിപാടിയൊക്കെ വിജയിപ്പിക്കാൻ നമ്മൾ എല്ലാവരും ഒരുങ്ങി തയ്യാറാകണമെന്നും അപ്പോഴേക്കും എനിക്ക് പൂർവ്വ വിദ്യാർത്ഥിയോട് പറയാനുള്ളത്, അപ്പോഴേക്ക് നിങ്ങളൊരു ശ്രദ്ധ. ഇനി കെ സി ഉസ്താദിന് വേറെ ഒരു ദർസില്ല, അത് ഈ നജാത്ത് ദർസ് മാത്രമാണ്. അതുകൊണ്ട് ഇനി നിങ്ങളിങ്ങനെ യോഗം കൂടിയിട്ട് ഉസ്താദിൻ്റെ അടുത്ത കൊല്ലത്തെ ദർസ് എവിടെയാവും, പിറ്റത്തെ കൊല്ലത്തെ ദർസ് എവിടെയാവും എന്ന് അങ്ങനെ പാസാക്കേണ്ട. ഉസ്താദിന് ഇനി ജീവിതകാലത്ത് ഒറ്റ ദർസേ ഉള്ളൂ. ആ ദർസ് ഈ നജാത്ത് മാത്രമാണ്. അതിനനുസരിച്ച് നമുക്ക് ഒരു വികസനം ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. വികസനം ഉണ്ടാക്കണം. അതിനുകൂടെ നിങ്ങൾ കാർമ്മികത്വം വഹിക്കണമെന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കുമെന്നും. ഞങ്ങൾ ഈ തൊള്ള മാത്രമല്ല, നിങ്ങളോടൊപ്പം ശരീരം കൊണ്ടും സമ്പത്തുകൊണ്ടും ഞങ്ങൾ ഉണ്ടാകുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നാട്ടുകാരെ പിന്തുണ അവർക്ക് വേണ്ടി നിങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ സംസാരം ഞാൻ നിർത്തുന്നു. റഹ്മാനായ റബ്ബ്, ഇന്നിവിടെ ഒരുമിച്ച് കൂടാനും ദീനീയായ കാര്യങ്ങൾ ഇങ്ങനെ പറയാനും നമുക്ക് അവസരമാക്കി ഒരുക്കിയത് ബഹുമാനപ്പെട്ട കെ സി ഉസ്താദാണ്. അള്ളാഹുവേനി അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. ഏറെക്കാലം ഈ മേഖലയിൽ തന്നെ ഉറച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലത്തിൻ്റെ ചൈതന്യങ്ങൾ ഈ നാടിനെ ഖിയാമം വരെ മുതൽക്കൂട്ടാകാനും നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. വാഖിർ ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഒരാശംസാ പ്രസംഗം കൂടിയുണ്ട്. 15 വർഷം ബഹുമാനപ്പെട്ട ഉസ്താദ് ജോലി ചെയ്ത ദർസ് നടത്തിയ ആദവനാട് പടിഞ്ഞാറെ കുളമ്പിലെ വടക്കേ കുളമ്പിലെ ഉമർ സക്കാഫി ആദവനാട് ഏതാനും വാക്കുകൾ സംസാരിക്കുന്നു. السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والصلاة والسلام على سيد المرسلين وآل كل من الصحابة أجمعين ما بعد. بهمان آدر الله شيخنا كيسي أستاذ مَتُّو پندِدن مارے മുതാലിമീങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, ഈ മഹത്തായ സ്ഥാപനം ശൈഖുന കെ സി ഉസ്താദിൻ്റെ ദർസിൻ്റെ റൂബി ജൂബിലി, ശൈഖുന മഹീസുന്ന പന്മൽ ഉസ്താദ് ഇവിടെ പ്രഖ്യാപിക്കലോടുകൂടെ ദീനിനും നാടിനും സമുദായത്തിനും എല്ലാ വിഭാഗത്തിനും ധാർമ്മികമായി മുന്നേറാൻ ഉതകുന്ന നല്ല പദ്ധതികളുമായി ഒരു വർഷം റൂബു ജൂബിലിയിലൂടെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വിശാലമായി പ്രസംഗിക്കേണ്ട ഒരു വേദിയല്ല എന്ന് മനസ്സിലാക്കി ധാർമ്മികമായി നമ്മുടെ യുവസമൂഹം, യുവാക്കളും യുവതികളും ഒരുപോലെ ധർമ്മം നഷ്ടപ്പെട്ട് അധാർമികമായി ചീഞ്ഞു നാറി നാടിനും സമുദായത്തിനും കുടുംബത്തിനും ഭീഷണിയായി കൊണ്ടിരിക്കുന്ന നല്ലൊരു വിഭാഗം നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഭാഗത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങളെ ആത്മീയതയിലൂടെ ചൂഷണം ചെയ്ത് ത്വരീഖത്തിന്റെ കപട വേഷം ധരിച്ച് പാവപ്പെട്ടവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു ശതമാനം ത്വരീഖത്തുകാർ, കള്ള ത്വരീഖത്തുകാർ മറ്റൊരു ഭാഗത്തിലൂടെ നമ്മെ പിടിമുരുകിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യം. ഇസ്ലാമിന്റെ തനതായ ആശയത്തെയും ആദർശത്തെയും വികലമാക്കി
ആയത്തുകളും അദീസുകളും ദുർവ്യാഖ്യാനം നടത്തി ബിദ്അത്തുകാര് പല കോലത്തിലായി ഇറങ്ങി സമുദായത്തെ വളരെ വിഷമകരമായ രൂപത്തിൽ പ്രീണിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു ശതമാനം മറ്റൊരു ഭാഗത്ത്. ഇങ്ങനെ വിശാലമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വിശ്വാസപരമായും ധാർമ്മികപരമായും പല രൂപത്തിലും പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ 40 വർഷം പല നാടുകളിലും ദീനീ പ്രബോധനമായി ദർസ് നടത്തി ഒരു പള്ളിയിൽ 10-40 മുത്തല്ലിമീങ്ങളുമായി സ്വസ്ഥമായി ദർസ് നടത്താനല്ല കേസ് ഉസ്താദ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ മുഹിസുന്ന പനമൾ ഉസ്താദ് ആഗ്രഹിക്കുന്നത്. അവരുടെ ശരീരത്തിന്റെ കുടുംബവുമായി ഒന്നിച്ച് ഡെയിലി വീട്ടിലേക്ക് വന്ന് സ്വസ്ഥമായൊരു മൂലയിൽ ദർസ് നടത്തിയിരിക്കട്ടെ എന്ന് അവർ കരുതിയില്ല. മറിച്ച് ഒരേ സമയത്ത് മുത്തല്ലിമീങ്ങൾക്ക് എല്ലാ വിധേനയുള്ള വളർമ്മക്ക് വേണ്ട എല്ലാം നൽകി അതേ സമയത്ത് അവരുടെ ഭക്ഷണങ്ങളും അവരുടെ പാർപ്പിടങ്ങളും അവരുടെ സൗകര്യങ്ങളും സ്വദേശത്തും വിദേശത്തും ഓടി നടന്ന് ഈ ദീനിന്റെ യഥാർത്ഥ ആദർശം നിലനിൽക്കണം, ആശയം നിലനിൽക്കണം, ധർമ്മം നിലനിൽക്കണം, മരണം വരെ ആ രൂപത്തിന്റെ പടയോട്ടത്തിനായി പ്രായം കവിയുംതോറും ആ ഒരു നല്ലൊരു നീയത്തോടുകൂടി ഷെയ്ഖുന കേസി ഉസ്താദ്, പനമൾ ഉസ്താദ് പോലത്തെ മഹാന്മാര് ഇറങ്ങിത്തിരിക്കുമ്പോ നമുക്കൊക്കെ അവരെ ബാക്കിൽ നിന്നും കൊണ്ട് എല്ലാ ഒത്താശകളും ചെയ്യൽ അനിവാര്യമായ സമയമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ നാട്ടിൽ 15 ഷെയ്ഖുന കേസി ഉസ്താദിന്റെ ദർസി ജീവിത കാലഘട്ടം ഇന്നും എന്നും ഓർക്കാൻ ഞങ്ങൾക്ക് ഏറെയുണ്ട്. ഇപ്പോഴും ആദവനാടും പരിസര നാടുകളിലും എവിടെ ചെന്നാലും പഴമക്കാർക്ക് ഒരു മസാല പറയുമ്പോൾ അവര് പറയാറുള്ളത് അന്ന് കേസി ഉസ്താദ് ഇങ്ങനെയായിരുന്നു ആ മസാല പറഞ്ഞിരുന്നത്. ഞാൻ പലപ്പോഴും അത് കേൾക്കാറുണ്ട്. ആലിമീങ്ങൾ ഇന്നും അവിടെ സംഘടനാപരമായും ദർസിപരമായും പ്രഭാഷണ മേഖലയിലും അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന പരിസരത്തുള്ള ധാരാളം പണ്ഡിതന്മാര് ഷെയ്ഖുന കേസി ഉസ്താദ് വാർത്തെടുത്തതാണ്. ഞാൻ പറയട്ടെ, കുറെ പറയാനുണ്ട്, പക്ഷേ സമയം വളരെ ദൈർഘ്യമായതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ വർഷം ഷെയ്ഖുന കേസി ഉസ്താദിനെ ആദവനാട് മഹല്ലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഷെയ്ഖുനെ പല തവണ ഞാൻ സമീപിച്ചു. എങ്ങനെങ്കിലും ഒന്ന് അവിടെ എത്തി ഞങ്ങൾ ആ പഴമ ഒന്ന് നിലനിർത്തണം. പരിസരങ്ങളിലുള്ള പള്ളികളിലും മദ്രസകളിലും അവിടെയെല്ലാം ഷെയ്ഖുനെയായിരുന്നു പണ്ഡിതന്മാരെ നിശ്ചയിച്ചിരുന്നത്. ക്ലാസുകളായും വേളകളുമായി നല്ല ഒരു ദീനി ചൈതന്യത്തിൽ ആദവനാടും പരിസരവും നിലനിന്നിരുന്ന ആ ചൈതന്യം നഷ്ടപ്പെട്ടതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി ഞാൻ പലതവണ ഉസ്താദിനെ സമീപിച്ചു. ആദവനാടൊന്ന് ഉസ്താദ് ദർശനം നടത്തണം, അവിടെ ഞങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു തരാം. പക്ഷെ എന്നോട് പറഞ്ഞു, ഞാൻ തിരൂരങ്ങാട് എന്ന് എങ്ങനെങ്കിലും ഒന്ന് വിടാൻ കാത്തുക്കാണ്. നജാത്തിൽ വടശ്ശേരി ഉസ്താദിനെ പോലത്തെ ആളുകൾ അവിടെ നിർത്താൻ വേണ്ടി, അപ്പൊ ഞാൻ അവിടുന്ന് വല്ല കാരണവശാലൊന്ന് പോരാണെങ്കിൽ അവിടെ നിൽക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്കൊന്നും പറയാൻ കഴിയില്ല. ഞാൻ ആകത്തുക പറയുന്നത്, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ സേവനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ വന്നതിലൂടെ ഈ നാടിനും പരിസരത്തും വലിയ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ഇതിലൂടെ സാധിക്കും. റൂബി ജൂബിലി ആ രൂപത്തിലുള്ള പദ്ധതികളുമായി ആയിരിക്കും മുന്നോട്ട് നീങ്ങുക എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാഹു തആല ആ രൂപത്തിൽ തന്നെ എല്ലാ അർത്ഥത്തിലും റൂബി ജൂബിലി ഈ നാടിനും പരിസര നാടുകൾക്കും എല്ലാ അർത്ഥത്തിലും ധാർമ്മികമായി എല്ലാ മുന്നേറ്റവും ഉണ്ടാക്കാൻ ഉതകുന്ന രൂപത്തിൽ അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദ്വാവസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അടുത്ത് കേസി ഉസ്താദിന്റെ പ്രസംഗവും ദ്വായുമാണ്. വിട്ടു നിൽക്കുന്ന ആളുകളൊക്കെ മുന്നോട്ട് വന്നിരുന്ന് സദസ് ദ്വായ നടക്കാൻ പോവാണ്. ബഹുമാനപ്പെട്ടവരെ അതിനുവേണ്ടി ക്ഷണിക്കുന്നു. ഇനി ഈ മഹത്തായ വേദി ദ്വായ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അകലെ നിൽക്കുന്നവരൊക്കെ ഒന്ന് സദസ്സിലേക്ക് വന്നെത്തി ഇവിടുത്തെ മുതാലിമീങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും ഒന്ന് സദസ്സിലേക്ക് ഒരല്പസമയം ഇരുന്ന്
നാം ഒന്ന് ദുആ ചെയ്യുക. കഴിഞ്ഞ ഈ മൂന്ന് വർഷത്തോളം, രണ്ട് വർഷം പൂർണ്ണമായി കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ട് ഏതാനും മാസങ്ങളായി നമ്മുടെ ഈ ദർസ്. ഇതിവിടെ നടന്ന് പോകുന്നത് നാട്ടുകാരും പുറം നാട്ടുകാരുമായ ആളുകൾ വർഷത്തിൽ 1,000 രൂപ ഈ ദർസിനെ സഹായിക്കുക എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടാണ്. അവരെ എല്ലാവരെയും കൂട്ടി ഒന്ന് ദുആ ചെയ്യുന്ന മജ്‌ലിസ് ഉണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ ആഗ്രഹിച്ചതാണ്. പക്ഷേ അതിന് അവസരങ്ങൾ ഒത്തുകൂടിയിട്ടില്ല. എന്തായിരുന്നാലും അവർക്ക് വേണ്ടി എല്ലാ ദിവസവും രാവിലെ ഇവിടുത്തെ മജ്‌ലിസിൽ വെച്ച് ദുആ ചെയ്യാറുണ്ട്. ആരെയും മറന്നു കളയാറില്ല. എന്നാലും ഈ ഒരു വേദി അവസാനിക്കുമ്പോൾ അങ്ങനെ ആ ഉത്തരവാദിത്വം പൂർത്തീകരിക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. വർഷത്തിൽ 5,000 രൂപ ഒരാള് എന്ന നിലക്ക് ഒരു 400 ആളുകൾ ഇതിൻ്റെ നാൾ വഴിയിൽ സ്ഥിരാംഗങ്ങളായി മാറി ഈ സ്ഥാപനം മുന്നോട്ട് നയിക്കാൻ അംഗത്വമെടുത്ത് പ്രവർത്തിക്കുകയാണ്. പക്ഷേ ആ 400 ഇന്നും പൂർത്തീകരിച്ചിട്ടില്ല, 300 തന്നെ തികഞ്ഞിട്ടില്ല. അതിൽ നിന്നും തന്നെ ആളുകൾ ഒരു വർഷം സഹകരിച്ചവർ പിറ്റേ വർഷം അസൗകര്യം കാരണം മാറിപ്പോകുന്നുമുണ്ട്. ആ സ്ഥാനത്തേക്ക് തന്നെ മറ്റാളുകളെ ഫില്ല് ചെയ്യുന്ന പണിയാണിപ്പോഴും. എന്തായിരുന്നാലും അരി തന്നുകൊണ്ടും മറ്റ് വസ്തുക്കൾ കൊടുത്തയച്ചുകൊണ്ടും ഒക്കെ സഹകരിക്കുന്നവർ ഈ നാട്ടിൽ ധാരാളമുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇതിൻ്റെ പരിസരത്തെ വീടുകളിൽ നിന്ന് വരെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു തരുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അവരുടെ എല്ലാവരുടെയും സേവനങ്ങൾ, സഹകാരികളുടെ സഹകാരങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ 2.5 വർഷത്തിനുള്ളിൽ അവർ ഈ സ്ഥാപനത്തിൻ്റെ നാൾ വഴിയിലേക്കായി, ഭക്ഷണ വകുപ്പിലേക്കായി, ശമ്പള വകുപ്പിലേക്കായി അവരെ ഭാഗത്ത് നിന്ന് 4,50,000 രൂപ, 5 ലക്ഷത്തോളം രൂപ അവരുടെ കയ്യിൽ അവർ മുഖേന ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇത് വലിയൊരു നേട്ടമാണ്. അതുപോലെ 2 തവണ ബഹുമാനപ്പെട്ട KK ഉസ്താദ് ഈ സ്ഥാപനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി രക്ഷിതാക്കൾ കുട്ടികളുടെ ഭക്ഷണത്തിന് വേണ്ടി പര്യടനം, ഗൾഫ് പര്യടനം നടത്തിയിട്ടുണ്ട്. അതൊക്കെയാണ് ഇത് പ്രയാസങ്ങളില്ലാതെ നിലനിന്നു പോകുന്നത്. അൽഹംദുലില്ല, അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ നാം കടപ്പെട്ടവരാണ്, ബാധ്യതപ്പെട്ടവരാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ സഹായിച്ച സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ നന്ദിയോടെ ഓർക്കുന്നത് വടശ്ശേരി അസൻ മുസ്ലിയാരെയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കാലങ്ങളായുള്ള ഒരാഗ്രഹമായിരുന്നു ഞാൻ ഈ കാവനൂരിൽ മുദരിസായി വരണമെന്നുള്ളത്. കാവനൂർ ടൗണിൽ പള്ളി വന്നതോട് തൊട്ട് എന്നോട് പറയാൻ തുടങ്ങി, എന്തിനു ഉസ്താദങ്ങൾ അന്യ നാട്ടിൽ പോയിട്ട് ഇത്രയും വലിയ സംരംഭങ്ങളൊക്കെ നടത്തി വിജയിപ്പിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് നാട്ടിൽ വന്ന് ദർശനം നടത്തിക്കൂടെ, ഞാനതിന് പിന്തുണ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് എന്നെ പല തവണ ഈ കാവനൂർ ടൗൺ പള്ളിയിലേക്ക് മുദരിസായി നിക്ഷേപിക്കാൻ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഞാൻ ഒഴിഞ്ഞു മാറി പോകാറാണ്. കാരണം എന്തുകൊണ്ട്? നാട്ടിലേക്ക് ഒരു മുദരിസായി തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ പിന്നെ അത് ഇറസില്ലാതെയാകുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മളന്ന് ധരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ഈ കാവനൂർ നജാത്ത് അരീകോട് മജ്മഴുമായി ഒരു അഫിലിയേഷൻ വാക്കാൽ നടത്തി വെക്കുന്നത്. ആ ചാൻസിൽ ബഹുമാനപ്പെട്ട മജ്മഴിൻ്റെ കമ്മിറ്റി എടുത്ത ഒന്നാമത്തെ തീരുമാനം എൻ്റെ വീട്ടിൽ വന്നിട്ട് അവരും സൈദൽ വിമാഷും കൂടി വന്ന് പറഞ്ഞത്, ഞങ്ങൾ ആ കാര്യം ചർച്ച ചെയ്തു, മജ്മഴിൻ്റെ ഒന്നാമത്തെ സിറ്റിംഗിൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചത്
കെ സി ഉസ്താദിനെ കാവനൂർ നജാത്തിൽ മുദരിസായി നിശ്ചയിക്കാനാണ്. അതുകൊണ്ട് നിങ്ങൾ തിരൂരങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരണം, ഇവിടെ മുദരിസാകണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കാണുന്ന സൗകര്യത്തിൻ്റെ പകുതി പോലും ഇവിടെയില്ല. ഞാൻ പറഞ്ഞു ശരി, ആവുന്നതിന് കുഴപ്പമൊന്നുമില്ല, സ്ഥാപനം അതിൻ്റെ സൗകര്യങ്ങൾ പൂർത്തീകരിക്കണം, അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞ് രണ്ട് തവണ ഞാൻ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഗൾഫിൽ പോയി, എന്നിട്ട് അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകൾ വന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശവ്വാൽ 10 നജാത്തിൽ ബഹുമാനപ്പെട്ടവരുടെ മുന്നിൽ ബിസ്മി ചൊല്ലി ഈ മഹത്തായ ദർസ് ഇവിടെ ആരംഭിച്ചു. ഇതിന് കാരണക്കാരൻ ബഹുമാനപ്പെട്ട വടശ്ശേരി ഉസ്താദാണ്. അവര് തന്ത്രപരമായി എന്നെ ഇവിടെ എത്തിച്ചതാണെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ സീറ്റിംഗ് ആയി റാഹത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഇനി സ്വന്തം അത് നടത്തണമെന്ന് എന്നോടും കേക്ക് ഉസ്താദിനോടൊക്കെ പറഞ്ഞേൽപ്പിച്ച രൂപത്തിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അള്ളാഹു അതിൻ്റെ തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു അതിൻ്റെ തൗഫീഖ് നൽകുമാറാവട്ടെ. അവരുടെയൊക്കെ ആ ആഗ്രഹം പൂവണിഞ്ഞതിലുള്ള സന്തോഷമാണ് അവരിവിടെ പ്രകടിപ്പിച്ചത്. എവിടെയെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ വേണ്ടി മെല്ലെ പറഞ്ഞു കൊടുത്ത് അത് തുടങ്ങിക്കിട്ടിയാൽ പിന്നതങ്ങ് മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു വലിയ ദീർഘദൃഷ്ടിയോടുകൂടുള്ള ആശ അദ്ദേഹം ഇവിടെയും നടത്തി വരുത്തി. അൽഹംദുലില്ലാ, അങ്ങനെയെങ്കിലും നാം ഇവിടെ ഒരു നമ്മുടെ കാവനൂരിൽ ഇത്രയും മുതഅല്ലിമീങ്ങളെ കൊണ്ട് നമുക്ക് നല്ലൊരു സംരംഭം, ദീനിയായ ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു എന്നത് വളരെയധികം സന്തോഷമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി തരുമാറാവട്ടെ. എല്ലാവർക്കും ഇതിൻ്റെ ഗുണമുണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യുകയാണ്. പരിസരത്തുള്ള വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഇതിൻ്റെ ഗുണം ലഭിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത് എല്ലാ ദിവസവും. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നേവരെ ഈ ദർസിൻ്റെ വഴിയിൽ സഹകരിച്ച സഹായിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ഇന്നും ഇന്നലെ ഒരു സ്നേഹിതൻ വന്നിട്ട് പറഞ്ഞു, നജാത്തിലെ മുതഅല്ലിമീങ്ങൾക്ക് രിഫായ് ഷെയ്ഖിന്റെ പേരിൽ ഒരു കോഴി നേർന്നതുണ്ട് അവിടെ, അതിപ്പോ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ച്. ആയിക്കോട്ടെ, നമ്മുടെ ഉസ്താദന്മാർ ഒരുപാട് ഭക്ഷണം കഴിക്കാനുണ്ടെന്ന് അതുകൊണ്ടിട്ട് അതിനോട് കൊണ്ടുവന്ന് അദ്ദേഹം അതിനോട് കൂടെ വേറെയും ഒന്ന് രണ്ട് കോഴികൾ കൊണ്ടുവന്ന് അതാണ് ഇന്നത്തെ ഭക്ഷണം. ഉസ്താദന്മാർ ഭക്ഷണം കഴിക്കാതെ പോകാൻ പാടില്ല. അത് ആ രിഫായ് ഷെയ്ഖിന്റെ പേരിൽ ദുആ ചെയ്യാനുള്ളതാണ്. ഇന്ന് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൺവെൻഷനിലും അതേ സംബന്ധിച്ച് പറയുകയും ചെയ്തു. അവരുടെ അനുസ്മരണങ്ങൾ നടത്തി രിഫായ് ഷെയ്ഖിന്റെ. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ സഹോദരൻ നൽകിയ സംഭാവന, അദ്ദേഹത്തിന്റെ നേർച്ച അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിൻ്റെ അദ്ദേഹം വളർത്തിക്കൊണ്ടിരിക്കുന്ന കൃഷിയിൽ, കോഴിക്കൃഷിയിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നാടൻ കോഴിയാണ് വളർത്തുന്നത്, അതിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ പല സാധനങ്ങളും, ചേനയും ചേമ്പും വാഴക്കൊലയും അങ്ങനെ എല്ലാ സാധനവും ഇവിടെ എത്തിച്ചു തരുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അതിൻ്റെയൊക്കെ ബറക്കത്ത് അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളുടെ ഈ സദസ്സിനെ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാ. പഠിച്ചവനെ, നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ കഠിനമായി അധ്വാനിച്ചിട്ടാണ് ഇത്രയും ഒരു സംരംഭം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും അവർക്കാണുള്ളത്. റഹ്മാനായ റബ്ബേ, അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണം. റഹ്മാനെ, ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ 40-ാം വാർഷികം, അതിൻ്റെ ഓരോ സംരംഭങ്ങളും അതാത് സമയത്ത് വിജയിപ്പിച്ചെടുക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇന്നേവരെ ഇതിൻ്റെ വഴിയിൽ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നീ നൽകണം. റഹ്മാനെ, പ്രത്യേകിച്ച് നമ്മുടെ റൂബി ജൂബിലിയുടെ ഭാഗമായി ജാമിയ ഹിക്കമിയയിലേക്ക് 40 ചാക്ക് അരി കൊടുക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ഓരോ ആളുകളും ഇവിടെ അവരെത്തുന്നതിൻ്റെ മുമ്പ് ആ 40 ചാക്ക് പൂർത്തിയായി. അൽഹംദുലില്ലാ, അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. അവരെയും നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞു. സാന്ത്വനത്തിൻ്റെ ഭാഗമായി ഒരു ഹിക്കമിയയിൽ 500 വിദ്യാർത്ഥികൾക്ക് ഒരു മാസം ഭക്ഷണം കഴിക്കണമെങ്കിൽ 40 ചാക്കരി വേണം. ഇവിടുത്തെ കണക്കിന് ഞാൻ കൂട്ടുമ്പോൾ 700 വിദ്യാർത്ഥികളുണ്ട് അവിടെ. അപ്പോൾ നമ്മളുടെ 40 പോര ഒരു മാസം അവർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. 500 വിദ്യാർത്ഥികളുടെ ഭക്ഷണമേ ഈ ഒരു മാസം 40 ചാക്കുകൊണ്ട് തീരുകയുള്ളൂ. ഇതാണ് അവിടുത്തെ അവസ്ഥ.
അപ്പൊ അത്രയും വലിയ ചെലവ് വരുന്ന ഒരു സ്ഥാപനമാണ് പൊന്മോൾ ഉസ്താദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും അങ്ങോട്ട് ഒഴുകണം എന്ന് ഞാൻ പറയുകയാണ്. അവിടുത്തെ സമ്മേളനത്തോടുകൂടെ, സമ്മേളനത്തിൽ എല്ലാവരും പങ്കെടുക്കുകയും ആ സമ്മേളനത്തോടുകൂടെ നല്ലൊരു വിജയം ആ സ്ഥാപനത്തിനുണ്ടാവുകയും ചെയ്യണം. അത് നിലനിൽക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ സ്ഥാപനങ്ങൾ നിലനിൽക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനെ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. പടച്ച റബ്ബിൻ്റെ അടുക്കൽ പൊരുത്തപ്പെട്ടത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആലപ്പുഴയിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ വന്നു ഇന്ന്, നമ്മുടെ പൂർവ്വവിദ്യാർത്ഥികളായ ആളുകൾ. അങ്ങനെ പഠിച്ചു പോയ ഒരുപാട് വിദ്യാർത്ഥികൾ വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പഠനം നിർത്തിപ്പോയ ആളുകൾ വരെ ഇന്നിവിടെ വന്ന് അവർ സഹകാരികളായി ഈ സ്ഥാപനവുമായി വീണ്ടും അടുത്തു സന്തോഷപ്പെട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയിലൂടെ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കേക്കസ്താദ് ഒന്നും പറഞ്ഞില്ലല്ലോ, പോയോ? കേക്കന്തേ കേക്കസ്താദേ. ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. ഇന്നേ വരെ നമ്മോട് സഹകരിച്ച, സഹായിച്ച മുഴുവൻ ആളുകൾക്ക് വേണ്ടിയുമുള്ള ഒരു പ്രാർത്ഥന എന്ന നിലക്ക് അൽഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس തന്നൊക്കെ പോയിരുന്നല്ലോ ഉസ്താനി കൊണ്ടേ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നഅമഹു വയുകാഫിഉ മസീദ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബെ, സാധുക്കളായ ഞങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത്, ഞങ്ങൾ ഇവിടെ പ്രവർത്തിച്ചത്, പറഞ്ഞതെല്ലാം ഈ സ്വാലിഹായ അമലായി സ്വീകരിക്കണം അല്ലാഹ്. സ്വാലിഹായ അമലായി സ്വീകരിക്കണം അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഈ ദർസ് ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടി തുടക്കം തൊട്ട് ഇന്നേ വരെ എന്തൊക്കെ സാധനങ്ങളും കാശുകളുമായി ഞങ്ങളെ സഹകരിച്ചോ, ഞങ്ങളോട് സഹകരിച്ചോ, മുഴുവൻ ആളുകൾക്കും നീ അർഹമായ പ്രതിഫലം നൽകണം അല്ലാഹ്. പടച്ചവനെ, അവരുടെയൊക്കെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണം റഹ്മാനെ, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണം അല്ലാ. പടച്ചവനെ, പല ആളുകളും പല പ്രയാസങ്ങളും പറഞ്ഞ് ഈ സദസ്സിനോട് ദുആ ചെയ്യിപ്പിക്കാറുണ്ട്, അതെല്ലാം നീ പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ കൂട്ടത്തിൽ ക്യാൻസർ രോഗികളുണ്ട്. കഴിഞ്ഞ ആഴ്ച അൽആയിനിൽ നിന്ന് 24,500 രൂപ ഒരു സ്നേഹിതൻ കാമ്പ്രവൻ അമീനി എന്ന് പറയുന്ന ഉസ്താദ് ഞങ്ങളുടെ അബ്ദുള്ള സഖാഫിയുടെ സഹോദരൻ അയച്ചു തന്നുകൊണ്ട്, അവിടെ നിന്ന് ഒരു സഹോദരൻ സഖാഫി, മുസ്തഫ സഖാഫി എന്ന് പറയുന്നയാൾ, അദ്ദേഹം ക്യാൻസർ രോഗത്തിൻ്റെ അടയാളങ്ങളാണെന്ന് പറഞ്ഞ് ഡോക്ടർമാർ വിധി പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാശുമ കൂട്ടത്തിലുണ്ട്. റബ്ബെ, അദ്ദേഹത്തിന് ഇനി ശിഫ നൽകണം അല്ലോ. ആ മാരകമായ രോഗം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നിനി മാറ്റി ശിഫ നൽകണം റഹ്മാനെ, പരിപൂർണ ശിഫ നൽകണം അല്ലാ. അങ്ങനെ എത്ര എത്ര രോഗികളാണ് ഞങ്ങളെ സമീപിക്കുന്നതെങ്കിൽ അവർക്കൊക്കെ നീ ശിഫ നൽകണം റഹ്മാനെ.
ഞങ്ങളെ വിറുദുൽ ലത്തീഫിന്റെ മജിലിസ്, വീട്ടിൽ നടക്കുന്ന ദിക്റിന്റെ മജിലിസ്, അതൊക്കെയാണ് ഞങ്ങളെ അത്താണി. അവർക്ക് വേണ്ടി പകരം നൽകാൻ അവർക്കൊക്കെ നീ ആ മജിലിസിൽ നൽകപ്പെടുന്ന ദുആ, നടത്തപ്പെടുന്ന ദുആ കബൂൽ ചെയ്യണം റഹ്മാനേ. രോഗികളുടെ രോഗം ശിഫയാക്കണം അല്ലാ, പ്രയാസങ്ങളെ നീക്കിക്കൊടുക്കണം അല്ലാ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കൾ നൽകണം റഹ്മാനെ. മടച്ചവനെ വിവാഹ പ്രായമായി നിൽക്കുന്ന പെൺമക്കൾ, അവർക്ക് നീ സ്വാലിഹായ ഭർത്താക്കൾ നൽകണം അല്ലോ. ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥികൾ, അവരുടൊക്കെയും ഓരോ പ്രശ്നങ്ങളുള്ളവരാണ്, അവരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം നൽകണം അല്ലോ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണം റഹ്മാനെ. പടച്ചവനെ അവർ നടത്തുന്ന ദർസുകളിൽ ബറക്കത്ത് ചെയ്യണം അല്ലോ. പടച്ചവനെ അവരെ കുടുംബ ജീവിതം സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. എന്ത് പറഞ്ഞാലും നടപ്പിലാക്കാൻ മുന്നിട്ടിറങ്ങുന്ന കുട്ടികളാണ് അവര്. പടച്ചവനെ അവരെയൊക്കെ സേവനം നീ കബൂലാക്കണം അല്ലോ. പടച്ചവനെ ഇന്ന് കൂട്ടുകൂടി നടക്കുന്നത് പോലെ, ഒരുമയോടെ ഞങ്ങൾ നടക്കുന്നത് പോലെ, സ്വർഗത്തിലേക്കും ഇതുപോലെ ഞങ്ങളെ നീ എത്തിക്കണം അല്ലോ. ഈ ദർസിന്റെ കീഴിലായി നടത്തപ്പെടുന്ന എല്ലാ സംരംഭങ്ങളെയും നീ വിജയിപ്പിക്കണം അല്ലോ. പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉന്നതമായ സ്ഥാനത്തെത്തിക്കണം റഹ്മാനെ. രണ്ട് വിദ്യാഭ്യാസവും പഠിച്ചുകൊണ്ട് അവരെ ഉന്നതങ്ങളിൽ എത്തിക്കണം റഹ്മാനെ. ഉപരിപഠനത്തിന് പോയ വിദ്യാർത്ഥികളുണ്ട്, അവരെ ഉന്നതമായ സ്ഥാനങ്ങളിൽ നീ എത്തിക്കണം അല്ലോ. പഠിച്ചവനെ ഇതുപോലെ, ഇത് നമ്മുടെ സ്ഥാപനമാണ്, നമ്മുടെ അഫിലിയേഷൻ സ്ഥാപനമാണ് മജ്മഅഴ്, അതിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, അതൊക്കെ നീ തീർത്തു കൊടുക്കണം അല്ലോ. പഠിച്ചവനെ അതിൻ്റെ ഒക്കെ കടങ്ങളെ നീ വീട്ടിക്കൊടുക്കണം റബ്ബേ. അതിന് നല്ലൊരു ഭാവി നീ നൽകണം റഹ്മാനെ. അതിന് വേണ്ടി ഓടി നടക്കുന്ന ഹസൻ മുസ്ലിയാർ, അവർക്ക് നീ നല്ല ആഫിയത്ത് നൽകണം റഹ്മാനെ, ആരോഗ്യം നൽകണം റഹ്മാനെ. പഠിച്ചവനെ അതിനെയും ഈ മഹല്ല പഞ്ചായത്തിലുള്ള സ്ഥാപനം എന്ന നിലക്ക് ഇതിനും എല്ലാ സേവനങ്ങളും ചെയ്യാനുള്ള തൗഫീഖ് അവർക്ക് നീ നൽകണം റഹ്മാനെ. പഠിച്ച റബ്ബേ, ഞങ്ങളെ എല്ലാവരുടെയും മനസ്സിൽ വെച്ച ഓരോ ആളുകളുടെയും മനസ്സിലുള്ള പ്രയാസങ്ങൾ അറിയുന്ന റബ്ബേ, എല്ലാം നീ പരിഹരിച്ചു തരണം അല്ലോ, നീ തീർത്തു തരണം അല്ലോ. മഖ്ബൂലും അബ്റൂറുമായ ഹജ്ജ് ഉംറകൾ നിർവഹിക്കാൻ ഞങ്ങളിൽ ഉദ്ദേശിക്കുന്നവർ പലരുമുണ്ട്, നീ തൗഫീഖ് നൽകണം അല്ലോ. പടച്ചവനെ, ദുആ ചെയ്യാൻ വേണ്ടി സുകാര്യമായി വന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, പരസ്യപ്പെടുത്താൻ അവരാഗ്രഹിക്കുന്നില്ല. അവരുടെ എല്ലാ മനസ്സിൽ വച്ച മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണം അല്ലോ. പടച്ചവനെ, ഞങ്ങൾ ഈ 40 വർഷം ദർസ് രംഗത്ത് നിന്നത് നീ തന്ന വലിയൊരു തൗഫീഖാണ്. ഇനി മരണം വരെ ഇതിനെ നിലനിർത്താനും നീ തൗഫീഖ് നൽകണം അല്ലോ. പടച്ചവനെ, എൻ്റെ അവസാനത്തെ നിമിഷം വരെ കിതാബ് മുന്നിൽ വെച്ച് കൊണ്ട് എന്തെങ്കിലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവസാനിക്കണമെന്ന് ഒരു പഴയ കാലത്തെ ആഗ്രഹമാണ്. നീ അവിടത്തേക്ക് എത്തിക്കണം റഹ്മാനെ. വേറെ ഒരുപാട് ആയുസ് കാലം നിന്റെ താഴത്തിലായി ദർസ് ചെയ്യാനുള്ള ആഫിയത്ത് തരണം റബ്ബേ. പടച്ചവനെ, ഇവിടുത്തെ എല്ലാ മുദരിസമാർക്കും ഇവിടെ വന്നു ചേർന്ന എല്ലാ ഉസ്താദുമാർക്കും തൗഫീഖ് നൽകണം അല്ലോ. പടച്ചവനെ, ഇന്ന് ഞങ്ങൾ വേദിയിലിരുന്ന ധന്യമാക്കിയ ഒരുപാട് മുദരിസമാർ ഉസ്താദുമാർ, അവർക്കൊക്കെ നീ ഭാഗ്യം നൽകണം അല്ലോ, തൗഫീഖ് നൽകണം അല്ലോ. അപ്പൊ നമ്മൾ ഉസ്താദിന് ദീർഘായുസ് ആഫിയത്തോടെ നീ നൽകണം അല്ലോ. ഞങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള തൗഫീഖ് അവർക്ക് നൽകണം അല്ലോ. പടച്ചവനെ, ഞങ്ങളെ ദർസിനെ സഹായിച്ചവർ ചെറിയ ചെറിയ സംഖ്യകളെ കൊണ്ട് സഹായിച്ചവർ തൊട്ട് വലിയ സംഖ്യകൾ തന്ന് സഹായിച്ചവർ, അവർക്കൊക്കെയും നീ വലിയ ബറക്കത്ത് ചെയ്യണം അല്ലോ. അവർക്ക് നീ ആഫിയത്ത് നൽകണം അല്ലോ. തൊട്ടടുത്ത വീടുകളിൽ രോഗികളായി കിടക്കുന്ന ഉമ്മമാരുണ്ട്. പടച്ചവനെ, അടുത്ത ദിവസം ഞാൻ അവരെ സന്ദർശിച്ചിരുന്നു. അവർക്ക് നീ ശിഫ നൽകണം അല്ലോ, ശിഫാഉ നൽകണം അല്ലോ. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ മരിക്കുന്ന സമയം കാമിലായ ഈമാൻ നൽകി നീ ഞങ്ങളെ സന്തോഷത്തോടെ സ്വർഗം കൊണ്ട് കണ്ട് മരിക്കാനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണം അല്ലോ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർ, അവർക്ക് നീ സ്വർഗീയ ദർജ ഉയർത്തണം അല്ലോ. അവരെയും ഞങ്ങളെയും ഞങ്ങളുടെ ശിഷ്യഗണങ്ങളെയും ഭാര്യ സന്താനങ്ങളെയും സഹായിച്ച സഹകരിച്ച സ്നേഹിച്ച മുഴുവൻ
മുഅ്മിനീങ്ങളെയും സ്വർഗത്തിൽ ഇതുപോലെ ഒന്നിച്ച് കാണാനുള്ള ഭാഗ്യം നീ നൽകണം അല്ലാഹ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه اجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. اوكي استاذന്റെ അധ്യക്ഷ പ്രസംഗം നടത്തിയിട്ടില്ല, ഒരു രണ്ട് വാക്ക് പറഞ്ഞു കാട്ട്. വെരി വെരി രണ്ട് വാക്ക്, അതിന് ശേഷം നന്ദി പ്രകടനം ഉണ്ടാവും. നന്ദി മുഹമ്മദ് കുഞ്ഞി മദൻ, മുഹമ്മദ് കുഞ്ഞി ഉസ്താദ്, അതെ മദനി അല്ലെങ്കിൽ ലത്തീഫി ആരായാലും മതി. അൽഹംദുലില്ലാഹ്, നമ്മുടെ സംഭവം സംരംഭം വലിയ വിജയത്തിൽ കലാശിക്കുകയാണ്. എല്ലാവർക്കും സഹകരിച്ചവർക്ക് നന്ദി അറിയിക്കുന്നു. നന്ദി പറയാൻ വേണ്ടി ബഹുമാനപ്പെട്ട കുഞ്ഞു മുഹമ്മദ് അസ്തരിയെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി വസഹ്ബിഹി അജ്മാഈൻ. ഏറ്റവും ആദരണീയരായ, സ്നേഹം നിറഞ്ഞ ഷെയ്ഖുന ഉസ്താദ് അവർകൾ, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, മറ്റു പ്രാസ്ഥാനിക നേതാക്കന്മാർ, അൽഖദം മിൻ റൗളത്തു സാലിഹീൻ്റെ സാരഥികൾ, അൽമഅദൻ പ്രതിനിധികൾ, അതേപോലെ ഉസ്താദ് പഴയകാലത്ത് ദർസ് നടത്തിയിരുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്നും വന്ന അതിഥികൾ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ കൂട്ടായ്മയെ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ പവിത്രമായ ഈ മജ്ലിസ്, അത് ഒരു വലിയ വിപ്ലവത്തിൻ്റെ തുടക്കമാണ്, അതിൻ്റെ പ്രഖ്യാപനമാണ് നടന്നത്. അത് വിപ്ലവകരമായി തന്നെ പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇവിടെ പ്രസംഗിച്ച മുഴുവൻ പ്രസംഗങ്ങളിൽ നിന്നും നാം ഏറ്റെടുത്ത ഈ ഊർജം, ദുആയിൽ നിന്നും നമുക്ക് വന്ന ആവേശം, അത് അതേ രൂപത്തിൽ തന്നെ മുൻനിർത്തി ഇതിൻ്റെ പ്രചരണ പ്രവർത്തനത്തിലും ഏറ്റെടുത്ത പദ്ധതികളെ പൂർത്തിയാക്കുന്ന വിഷയത്തിലും ഒരു ഉറച്ച നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ഞങ്ങളത് നിർവഹിക്കുമെന്ന ഒരു പ്രതിജ്ഞയെടുക്കലാണ് ഈ സമയത്ത് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. അത് പ്രതിജ്ഞാബദ്ധമായി പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സദസ്സിനെ നല്ല നിലയിൽ നിയന്ത്രിച്ച ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ് അവർക്ക് സ്വന്തം നിലയിലും ഈ റൗദത്തു സാലിഹീൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ പേരിലും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സും നൽകി ഇത്തരം സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥന നന്ദിയായി അറിയിക്കുകയാണ്. അതേപോലെ നമ്മുടെ വേദിക്ക്, നമ്മുടെ വാർഷിക പരിപാടിക്ക് പ്രഖ്യാപനം ചെയ്തു തന്ന ബഹുമാനപ്പെട്ട മുഹീസുന്ന പൊന്മള ഉസ്താദ് അവർകൾ, അള്ളാഹു അവർക്ക് നമ്മുടെ എല്ലാ സംഘടനാ പ്രവർത്തനത്തിനും ദീനീ സേവനത്തിനും ദീനീ ദേവക്കുമെല്ലാം നേതൃത്വം നൽകാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ എന്ന പ്രാർത്ഥന അവരുടെ ഭാവത്തിൽ നന്ദിയായി അറിയിക്കുന്നു. അതേ രൂപത്തിൽ നമ്മുടെ വിഷയങ്ങളിലെല്ലാം റൗദത്തു സാലിഹീൻ്റെ പുരോഗതിക്ക് വേണ്ടി നമ്മളെക്കാൾ ഉപരി ആ വിഷയം ഏറ്റെടുത്ത് നമുക്കൊപ്പം നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവർകൾ, അതേപോലത്തെ ഇവിടുത്തെ ഉസ്താദുമാർ, മറ്റ് പണ്ഡിത നേതാക്കന്മാർ, ഈ നാട്ടിലെ കാരണവന്മാർ, അതേപോലെ ഇവിടെ പ്രവർത്തിക്കുന്ന
മുസ്ലിം ജമാഅത്തിൻ്റെ നേതൃത്വങ്ങൾ, ജമിയത്തുൽ ഉലമയുടെ നേതൃത്വങ്ങൾ, എസ് എം എ മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വങ്ങൾ തുടങ്ങി ഇതിനുവേണ്ടി സംബന്ധിച്ച മുഴുവൻ ആളുകൾക്കും അതേ രൂപത്തിൽ ഉസ്താദ് സേവനം ചെയ്ത സ്ഥലങ്ങളിൽ നിന്നും അതിഥികളായി എത്തിച്ചേർന്ന ആളുകൾക്ക് അവരുടെ അഭാവത്തിലും ഭാവത്തിലും ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തവിടുത്തെ മുത്തഅല്ലിമീങ്ങളും ഇവിടെ പഠനം നടത്തി തിരിച്ചുപോയി വീണ്ടും ഇന്ന് വന്നെത്തിച്ചേർന്ന് വളരെ ആത്മാർത്ഥമായി ആവേശത്തോടുകൂടെ പ്രവർത്തിച്ച ഇവിടുത്തെ അലുംനി പ്രവർത്തകരും, അതേപോലെ ഈ സദസ്സിന് ഇത്രയും നല്ല രൂപത്തിൽ ഒരു സ്റ്റേജ് സംവിധാനം ചെയ്ത നമ്മുടെ അൽഹദമിൻ്റെ മെമ്പർ കൂടിയായ ഷൗക്കത്ത് അലി ഉസ്താദ്, അവരുടെ പന്തൽ വർക്കിൻ്റെ ആ ടീമാണ് ഇതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത്. അള്ളാഹു അവരുടെ ബിസിനസ്സിലെല്ലാം ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ തുടങ്ങി പറയപ്പെട്ടതും വിട്ടുപോയതുമായ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർക്കുമെല്ലാം ഒറ്റ വാക്കിൽ റൗളത്തു സാലിഹീൻ്റെ സർവവിധ നന്ദികളും കൃതജ്ഞതയും രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ ഉത്തരവാദിത്വം ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് സ്വലാത്തോടുകൂടി ഈ മഹത്തായ സംരംഭം പിരിച്ചുവിടുന്നതായി അറിയിക്കുന്നു. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.